الخلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. الحمد لله رب العالمين. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد. لا إله إلا أنت سبحانك إني كنت من الظالمين. سبحان ربي العلي الأعلى الوهاب. اللهم صل على سيدنا محمد وعلى آل وصحاب سيدنا محمد وبارك وسلم عليه. أوصل اللهم ثواب قراءتنا وبركة دعائنا هدية مقبولة منا إلى حضرة سيدنا ونبينا محمد صلى الله عليه وسلم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه وآله وأصحابه وأهل بيته وأولاده وأتباعه رضي الله تعالى عن كل واحد منهم أجمعين وإلى حضرات أئمة المجتهدين وإلى حضرات مشايخنا القادرية والرفاعية والنقشبندية والسهروردية والشاذلية قدس الله أسرارهم لا سيما إلى حضرة قطب الرباني وغوث الصمداني ومحبوب الرحمن ومعشوق السبحاني الشيخ محي الدين عبد القادر الجيلاني وأحمد الكبير الرفاعي وأحمد البدوي وإبراهيم الدسوقي وأبي الحسن الشاذلي قدس الله أسرارهم وإلى حضرة وإلى حضرة شيخنا وبلادنا وريحانة قلوبنا الشيخ غريب نواز خاجة معين الدين جشتي الحسني السنجري الأجميري قدس الله سره العزيز وإلى حضرات أهل الخير والطاعات كلهم أجمعين وأولياء الله تعالى من مشارق الأرض إلى مغاربها خصوصا منهم إلى حضرات من دفنوا في هذه المحلة من العارفين والصالحين يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وجاها على جاههم وكرامة تليق بعظيم شأنهم. اللهم احمنا بحمايتهم وامدنا بمددهم وافض علينا وعلى مجلسنا وعلى نصيحتنا من فيوضاتهم وانفعنا بعلومهم واسرارهم وانوارهم. اللهم انا نسألك بحقوقهم بارك لنا في مجلسنا هذا. اللهم بارك لنا في محفلنا هذا. اللهم بارك لنا في اجتماعنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم نمر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا وقنا شر وساوس الشيطان واجرنا منه يا رحمن حتى لا يكون له علينا سلطان. اللهم اغفر لنا وارحمنا ولوالدينا ولمن له حق علينا ولمن دفنوا في هذه المحلة ولجميع المؤمنين والمؤمنات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.
അവാഹനം എന്നവരെ ശ്രദ്ധിക്കുക. 36 97 നമ്പറുള്ള വാഹനം അവിടെ മറ്റുള്ള വാഹനങ്ങൾക്ക് തടസ്സമായി വഴിയിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ ബന്ധുക്കൾ എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണമെന്നറിയിക്കുന്നു. 36 97 നമ്പറുള്ള വാഹനം അവിടെ മറ്റുള്ള വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിന്റെ ബന്ധപ്പെട്ട ആളുകൾ അത് എടുത്തു മാറ്റണമെന്നറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാം അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അനുഗ്രഹീതമായ ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിയ ആദരണീയരായ ബഹുമാനപ്പെട്ട കിച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി ഉസ്താദ്, മറ്റുള്ള ഉസ്താദന്മാർ, പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ, മുത്തയല്ലിമികൾ, സുഹൃത്തുക്കൾ, സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംരംഭം അവൻ പൊരുത്തപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂല് ചെയ്യട്ടെ. ദൂരെ നിൽക്കുന്ന ആളുകളൊക്കെയും ഈ മഹത്തായ സദസ്സിൽ വന്നിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇവിടെ മഹത്തായി സജ്ജീകരിക്കപ്പെട്ട ഈ സദസ്സ് നിന്നും പരിസരത്തും ആരും കേൾക്കരുത്. എല്ലാവരും ഈ സദസ്സിൽ വന്നിരിക്കണമെന്ന് ആമുഖമായി അറിയിക്കുന്നു. ബഹുമാനികളെ, പടച്ച റബ്ബിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ചരിത്ര പ്രസിദ്ധമായി അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഹസ്രത്ത് റാഫി ഇബ്നു ഹബീബ് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു, അവരോട് കൂടെ കിടക്കുന്ന 6 മഹത്തുക്കളുടെ പേരിൽ നടത്തിവരാനുള്ള മഹത്തായ ഉദയാസ്തമാന ഉറൂസിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട മതവിജ്ഞാന സദസ്സിന്റെ 3 ദിവസമാണ് ഇന്ന്. നമുക്ക് വേണ്ടി ഈ വേദി വളരെ ഭംഗിയായി പ്രഭാഷണം നടത്തി തരുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കിച്ചേരി ഉസ്താദ് അവരുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്റെ കർത്തവ്യം ഈ വേദിക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മഹാന്മാരുടെ ഉറൂസ് കൊണ്ടാടുക, അവർക്ക് ഫാത്തിഹ ഓതുക, യാസീൻ ഓതുക, ഖുർആൻ ഓതുക, അവരുമായി ആത്മീയമായുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് തീർത്തും നമ്മുടെ ജീവിതത്തിൽ സ്വയം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ മനോഹരമായ ദൗത്യം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മരണം വരെ നിലനിർത്തുന്നുകൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ നടത്തി ഈ മഹത്തായ പരിപാടിക്ക് വന്നണഞ്ഞ സർവ്വ വിശ്വാസികൾക്കും അല്ലാഹു മഹാന്മാരുടെ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ നടത്തി നടന്നിടത്തോളം അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ ഈ പരിപാടി വളരെ ഭംഗിയാണ്. ഇനിയും ഇൻഷാ അല്ലാ ഇതിനേക്കാൾ ഭംഗിയായി അല്ലാഹു ഇതിന്റെ അവസാനം വരെ സന്തോഷത്തോടുകൂടി കഴിച്ചുകൂട്ടി നമുക്ക് തന്നുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. ജീവിതം ധന്യമാക്കാനും നന്നാക്കാനും മഹാന്മാരുടെ വഴിയിലേക്ക് തിരിച്ച് അവർ കടന്നുപോയ ആ പാത അത് പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് അഗതി അനാഥ യതീംഖാന മന്ദിരത്തിലേക്ക് ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട പോണക്കാട് തങ്ങളവികൾ വഹിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഉറൂസിന് ശേഷം വളരെ ഭംഗിയായി നടത്തണമെന്ന് ഈ മഹല്ലിലെ വ്യക്തിത്വങ്ങൾക്കും കമ്മിറ്റി ജമാഅത്ത് ഭാരവാഹികൾക്കും ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി അതിനുവേണ്ടി ദുആ നടത്തണമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തി. അതിനുവേണ്ടി ഒരു 10,000 രൂപ നമ്മുടെ ജമാഅത്തിലെ ആദരണീയരായ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മൊയ്തീൻ കുഞ്ഞമദാജി ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. പടച്ച തമ്പുരാൻ നീ അത് കബൂൽ ചെയ്യണം റഹ്മാനെ. അദ്ദേഹത്തിന് ജാരിയായ സദഖയായി നീ നൽകണം റഹ്മാനെ. അദ്ദേഹത്തിന്റെ മരണപ്പെട്ടുപോയ പിതാവിന്റെ കബറിടങ്ങളിലേക്ക് അതിന്റെ സ്വഭാവം നീ എത്തിക്കണം റബ്ബേ. ജീവിച്ചുള്ള മാതാവിന്റെ ആഫിയത്ത് ആരോഗ്യം നൽകണം റഹ്മാനെ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്ത് നൽകണം റഹ്മാനെ. അങ്ങനെ പലരും ഇവിടെ ഏൽപ്പിച്ചവരുണ്ട്. അതുമായി ബന്ധപ്പെട്ടവർക്ക് ഇൻഷാല്ലാ പിന്നീട് എല്ലാവർക്കുമായി ഉസ്താദ്വരങ്ങൾ ദുആ ചെയ്യും. നമുക്ക് ഈ വേദിയിൽ പ്രൗഢ ഗംഭീരമായ പ്രഭാഷണം നടത്തി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കിച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി ബഹുമാനപ്പെട്ടവരെ മുമ്പിലിരുത്തിക്കൊണ്ട് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാലഘട്ടത്തെന്നല്ല, ഒരുപാട് നീണ്ട വർഷത്തോളം 10-30 വർഷത്തോളമായി ഈ ദീനി ദൈവത്തിന്റെ രംഗങ്ങളിൽ ഈ ദീനി പ്രചരണ പ്രവർത്തനങ്ങളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ എത്രയോ വേദികളിൽ സഹോദര സഹോദരിമാർക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം കൈമാറി 1,000,000 വിശ്വാസികൾക്ക് ആത്മീയ ചൈതന്യം നേടിയെടുക്കാൻ സാധിച്ച ഒരു അനുഗ്രഹീത പ്രഭാഷകനാണ്. അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകട്ടെ. ഈ മഹാന്മാരുടെ പൊരുത്തവും കാവലും അല്ലാഹു അവിടുത്തെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും മാനസികവുമായ എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു പരിഹരിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറൂസ് കമ്മിറ്റിക്ക് വേണ്ടിയും ഈ ജമാഅത്തിന് വേണ്ടിയും ഇവിടെ ഒരുമിച്ചുകൂടിയ ഓരോരുത്തരുടെ മുഖയായി ഹൃദയം നിറഞ്ഞ 1,000 സ്വാഗതങ്ങൾ ബഹുമാനപ്പെട്ട കിച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി ഉസ്താദ് അവർക്ക് നേർന്നുകൊണ്ട് ഇവിടെ ഒരുമിച്ചുകൂടിയ സർവ്വവിശ്വാസികൾ, പണ്ഡിതന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, സഹോദരി സഹോദരന്മാർ, വിദ്യാർത്ഥികൾ, എല്ലാ
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആയിരം ആയിരം സ്വാഗതങ്ങൾ നിറന്നേർന്നുകൊണ്ട് ഇതരമായ വിശ്വാസികൾ പരിപാടി ശമിക്കുന്നുണ്ടെങ്കിൽ അവരെയും വളരെ സ്നേഹത്തോടുകൂടെ ക്ഷണിച്ച് എന്റെ സ്വാഗത പ്രസംഗത്തിന് തൽക്കാലം വിടാം. സുഖ സന്തോഷ സമാഗമ സംഘവേദി സന്തോഷകരമായി പ്രഭാഷണം നടത്തി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കി ചെറിയ അബ്ദുൽ ഗഫൂർ മൗലവി ഉസ്താദ് അവരുടെ സ്നേഹ ആദരവോട് കൂടുതൽ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه ينيب اللهم صل وسلم وبارك وكرم وزد على سيدنا ونبينا وحبيبنا محمد وعلى آل وصحابه وأزواج وأولاد وأهل بيت وأتباعه سيدنا ومولانا محمد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم ارك مولاي صل وسلم دائما ابدا على حبيبك خير للخلق كلهم يرك مولاي صل وسلم دائما ابدا على حبيبك خير للخلق كلهم مولاي صل وسلم. ബഹുമാന്യരായ സ്റ്റേജിൽ സന്നിഹിതരായ ഹത്തീഫ് ഉസ്താദ്, ബഹുമാന്യരായ മുദല്ലിസ് ഉസ്താദ്, ആദരണീയരായ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, സദസ്സിൽ സന്നിഹിതരായ ബഹുമാന്യരായ പള്ളിയിലെ മുതഅല്ലിമീങ്ങളെ, മദ്രസയിലെ ആദരണീയരായ മുഅല്ലിമീങ്ങളെ, കർമ്മോത്സുകരായ റോസ് കമ്മിറ്റിയുടെയും മദ്രസ കമ്മിറ്റിയുടെയും ഭാരവാഹികളെ, പ്രവർത്തകരെ, പ്രഭാഷണം കേൾക്കാൻ സന്നിഹിതരായ സൽവൃത്തരായ സച്ചരിതരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, അല്ലാഹു തആല ഈ മുബാറക്കായ സദസ്സിനെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ പറക്കത്തുകൊണ്ട്
പൂർണമായ അനുഗ്രഹത്തോടും പ്രതിഫലത്തോടും കൂടെ നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ഇഖ്ലാസോടെ അമീൻ പറയാം, ഉറക്കെ അമീൻ പറയാം. ഇഖ്ലാസോടെ നമ്മിൽ നിന്ന് അല്ലാഹു തആല ഈ സദസ്സിനെ കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സർവ ഹലാലായ മുറാദുകളും അല്ലാഹു തആല ഈ പരിശുദ്ധ മജ്‌ലിസിന്റെ ബറക്കത്തുകൊണ്ട്, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ ബറക്കത്തുകൊണ്ട് എളുപ്പത്തിലും വേഗത്തിലും ആസ്വദിച്ചു തരട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും സർവ ഞെരുക്കങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും എത്രയും വേഗത്തിൽ അല്ലാഹു തആല പരിഹരിച്ചു തരട്ടെ. ജീവിക്കുന്ന കാലം അഹ്ലു സുന്നത്തി വൽ ജമാഅയിൽ അടിയുറച്ചു ജീവിച്ച് മഹിതമായ ആ ആദർശത്തിന്റെ രാജപാതയിൽ വെച്ച് ചാരിതാർത്ഥ്യത്തോടെ പൂർണ്ണ ഈമാനോടെ അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി വിട പറയാനുള്ള തൗഫീഖ് നമുക്കെല്ലാം റബ്ബു തആല പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുടെയും എല്ലാ നമ്മുടെ ബന്ധുമിത്രാദികളുടെയും പ്രിയപ്പെട്ടവരുടെയും ആക്ബത്ത് അല്ലാഹു നന്നാക്കി തരട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കളുടെ, മരിച്ചുപോയ മുഴുവൻ നമ്മുടെ അമ്പാച്ചുകളുടെയും കബറുകളിലേക്ക് ഈ സദസ്സിന്റെ ബറക്കത്തിനെ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ലോക മുസ്ലിമീങ്ങളെ അല്ലാഹു ഖൈറിലും സന്തോഷത്തിലുമാക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അഞ്ചു വർഷം കൂടുമ്പോൾ കഴിച്ചു വരാറുള്ള ചിലങ്കോട് മഖാം ഷരീഫിലെ മഹാരഥന്മാരായ സ്വഹാബത്തെ കിറാം ഉൾക്കൊള്ളുന്ന ഖൈറിന്റെ അഹലുകാരുടെ പേരിലുള്ള ഉദയാസ്തമാന ഉറൂസിന്റെ പശ്ചാത്തലത്തിലെ വാള് പരമ്പരയിലാണ് ഞാനിവിടെ നാം ഇവിടെ ഒരുമിച്ചുകൂടിയിരിക്കുന്നത്. സാധാരണയായി നമ്മുടെ മഖാം ഉറൂസ് കൃത്യം 10 മണി കഴിഞ്ഞ് ആരംഭിച്ച് 10:30 മണിയാകുമ്പോൾ ആരംഭിച്ചു 1 മണി 1.5 മണി 2 മണി പലപ്പോഴും 3 മണിയിലൊക്കെ അവസാനിക്കുന്ന രീതിയിലായിരുന്നു പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉൾപ്രദേശങ്ങളായതുകൊണ്ട് ആളുകൾക്ക് വന്നു ചേരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇപ്പോഴും അതേ രീതിയിൽ ചിന്തിക്കുന്ന മനസ്സുള്ള സഹോദരന്മാർ ഉറൂസുകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഏറെ സമയം പിന്തിപ്പോവുകയാണ്. പുതിയ നിയമങ്ങളും പുതിയ വിഷയങ്ങളും പുതിയ പ്രശ്നങ്ങളുമെല്ലാം കണക്കിലെടുത്ത് നമ്മുടെ ഉറൂസിന്റെ, നമ്മുടെ മഹൽ ജമാഅത്തിന്റെ ഭാരവാഹികൾ അല്പം സമയം ഇങ്ങോട്ട് പിന്തിപ്പിച്ച് 1:30 മണിക്ക് തന്നെ വേള ആരംഭിക്കണമെന്ന താല്പര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷമാണ്. പിന്നെ ഞാൻ ഇന്ന് അല്പം വൈകി പോയത് ദൂരെ നിന്ന് വരുന്നത് കൊണ്ടാണ്. ഏതായാലും ഇൻഷാഅല്ലാഹ് സമയത്ത് തന്നെ എന്റെ സഹോദരന്മാർ പരിസരവാസികളെല്ലാം എത്തിച്ചേരാൻ ശ്രദ്ധിച്ചാൽ, എല്ലാവർക്കും ഒരേ സമയത്ത് എത്തിച്ചേരാനും കഴിയില്ല. പല രീതിയിലുള്ള മഴയത്ത് മാർഗങ്ങളിൽ പല രീതിയിലുള്ള ജോലികളിൽ വ്യാപൃതരാകുന്ന ആളുകൾക്ക് രാത്രി 8:30-9 മണിയാകുമ്പോഴാണ് ഫ്രീ ആവുക. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് കുളിച്ച് ഫ്രീ ആകുമ്പോഴത്തേക്ക് 10:30 മണിയാകും. പിന്നെ ഇതുപോലെയുള്ള പരിപാടിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് 11 മണിയാകും. ഞാൻ സ്റ്റേജിൽ കയറുമ്പോഴേ നമ്മുടെ ഉസ്താദോട് പറഞ്ഞു, വയത് തീരുമ്പോഴത്തേക്ക് ധാരാളം ആളുകൾ വന്നെത്തും. അപ്പോഴത്തേക്ക് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വയത് തീരുകയും ചെയ്യും. പിന്നെ നാളെ ഇങ്ങനെ എല്ലാ ദിവസവും വയത് ഇങ്ങനെയുണ്ട്. ആള് പറയും ഉസ്താദ് കുറച്ചേ വയത് പറഞ്ഞുള്ളൂ. പിന്നെ ആളുകളൊക്കെ വന്നു ചേർന്ന് പിന്നെയും 1-2 മണിക്കൂർ നേരം വയത് പറയാനുള്ള ആരോഗ്യമാണെങ്കിൽ എന്നെ പോലെ ഈ വയലിന്റെ മേഖലയിൽ യൗവനം കഴിഞ്ഞു പോയ ആളുകൾക്ക് കഴിയില്ല. ഏതായാലും ഇൻഷാഅല്ലാഹ് ഉള്ള ആളുകളെ വെച്ച് ധാരാളം മുത്തഅല്ലിമീങ്ങളുള്ള ഒരു ദർസ് അല്ലാഹു തആല നമ്മുടെ മുദല്ലിസ് ഉസ്താദ് അവർക്ക് ഹാരിസ് ഇമാമി സഖാഫി പരപ്പ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് വാഫിറായ ഹബ്ബ് തദരീസിന്റെ വഴിയിൽ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മുത്തഅല്ലിമീങ്ങളെ എല്ലാം അല്ലാഹു റബ്ബാനിയായ ഉഹറവിയായ ആലിമ്യങ്ങളാക്കി കൊടുക്കട്ടെ. അവരെ എല്ലാം നാളത്തെ ദീനിന്റെ മുഖലസ്യങ്ങളായ ഖാദിമ്യങ്ങളാക്കട്ടെ. ബഹുമാന്യരായ ഹത്തീബ് ഉസ്താദ് ഹാഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആലിമ്യങ്ങളെ കണ്ട നാട്, ധാരാളം ആലിമ്യങ്ങളെ ബഹുമാനിച്ച നാട്, ധാരാളം ആലിമ്യങ്ങളുടെ കൂടെ ജീവിച്ച നാട്, ധാരാളം ഖൈറിന്റെ അഹലുകാര് അന്ത്യവിശ്രമം കൊള്ളുന്ന നാട്, ഒരേ സമയം ഒന്നിലധികം മുഖാമുകളുള്ള ഒരു നാട്. ചിലങ്കോടിനുള്ള ഒരു പ്രത്യേകത, നാട്ടുകാർക്ക് നാടിന്റെ മഹത്വം അറിയില്ല അല്ലെ? അറിയില്ലേ? അറിയാമോ? ഒന്നിലധികം മുഖാമുള്ള നാട്, ഒരേ സമയം 2 ഉറൂസുകൾ നടക്കുന്ന നാട്.
ക്രിസ്മസ് മത്സരത്തിൽ ചോദ്യം വന്നവണ് ചോദിക്കാം. ഒരേ സമയം രണ്ട് ഉറൂസുകൾ നടക്കുന്ന നാട്, ഒരേ കാലത്ത് ഒരുപാട് വാദകൾ കേൾക്കുന്ന നാട്, ഒരേ കാലത്തിലെ ഒരുപാട് വാദകൾ കേൾക്കുന്ന നാട്, അതിനനുസരിച്ച് ജനങ്ങളുടെ ഇടയിൽ മാനസികമായ, ആത്മീയമായ, ഈമാനികമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കി. ഈമാനികമായ ഒരുപാട് ഒച്ച കേൾക്കുമ്പോ ഒരു ചെറിയ മാറ്റം ഉണ്ടാവില്ലേ? ഉണ്ടാവും. പിന്നെ ഈ പുതിയ കാലത്തെ എന്റെ പോലെയുള്ള വയതിലൊരു കുഴപ്പമുണ്ട്, വയത് പറയുന്ന ആൾക്കാർ കുഴപ്പം കേൾക്കുന്ന ആൾക്കല്ല, അത്രയും ഇഖ്ലാസ് പഴയകാലത്ത് വയത് നിങ്ങളെ പോലെ പുതിയ കാലത്തില്ല. അതുകൊണ്ട് തന്നെ ഇഖ്ലാസ് ഇല്ലാതെ പോകുന്ന വയതുകളായതുകൊണ്ട് ഒരു ഒച്ചപ്പാടുകളായി പുതിയ കാലത്തെ വയതുകൾ മാറിപ്പോക. 100% ഇല്ലാഹി ഇത് പടച്ചോന്റെ പൊരുത്തം കിട്ടാൻ, അള്ളാന്റെ ദീന് ഹയാത്താകാൻ വേണ്ടി ഞാൻ വാള് പറയുകയാണ് എന്നൊരു നീയത്ത് ഉള്ളിലുണ്ടായാൽ മോമിനീങ്ങൾക്കാണ് ഉപദേശം ഉപകരിക്കുക എന്ന് പറഞ്ഞടച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ആർക്ക് ഏതുപദേശം, അത് അദ്ദിക്റയാകണം, യഥാർത്ഥ ഉപദേശമാകണം. അന്ന് ഇൻഷാല്ലാ അത് അൽ മോമിനീൻ, യഥാർത്ഥ മോമിനീങ്ങൾക്ക് ഉപകരിക്കും. പടച്ചുറപ്പ് പറയുന്ന വാള് ഇഖ്ലാസോടെ ആക്കി തരട്ടെ. അമീൻ പറയും. നമ്മെ അള്ളാഹു ശരിക്കും അമീൻ പറയണേ, ഇത് ആദ്യം എന്നോടായി വാള്. നമ്മെ അള്ളാഹു തആല അൽ മുഅ്മിൻ, യഥാർത്ഥ മോമിനിൽ ഉൾപ്പെടുത്തി തരട്ടെ എന്ന് ഇൻഷാല്ലാ ഒക്കെ നന്നാകും. പരലോകം മനോഹരമാകാൻ വളരെ വിശാലമായ ആഴമുള്ള പരപ്പുള്ള ഒരു വിഷയം ശരിക്കും മനസ്സിലാക്കണം. ഏറ്റവും മനോഹരമാകേണ്ടത് നമുക്ക് ഓരോരുത്തർക്കും വരാനുള്ള ലോകമാണോ അല്ല ഈ ദുനിയാവാണോ എന്നൊരു ആത്മപരിശോധന ശാന്തമായ മനസ്സോടെ ഈ വയതിന്റെ തുടക്കത്തിൽ നമ്മളൊന്ന് നടത്തണം. നാം എല്ലാവരും ഈ വയത് പറയുന്ന ഞാനായാലും പുതിയ കാലത്തെ ജനങ്ങളായാലും, നിങ്ങളെനിക്കറിയില്ല, പുതിയ കാലത്തെ ജനങ്ങളായാലും നമ്മളൊക്കെ മനോഹരമാക്കാൻ, സുഖകരമാക്കാൻ, സന്തോഷകരമാക്കാൻ, ആഹ്ലാദകരമാക്കാൻ ശ്രമിക്കുക. ഈ ലോകമാണ് ഇവിടെ മരിക്കുവോളം സുഖമുണ്ടാകുക, ഇവിടെ മരിക്കുവോളമുള്ള ജീവിതത്തിൽ വാഹത്തുണ്ടാവുക, ഇവിടെ ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും കിട്ടുക, ധരിക്കാൻ യഥേഷ്ടം വസ്ത്രങ്ങൾ ലഭിക്കുക, താമസിക്കുവാൻ മനോഹരമായ വീടുണ്ടാവുക, എല്ലാം കൊണ്ടും ഇവിടെ സുഖവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവുക. എല്ലാവരും അത് ആഗ്രഹിക്കുക. മാസത്തിൽ 10,000 വരെ ശമ്പളം ഇല്ലാത്ത പോലും ഇപ്പോ വീട്ടിൽ AC ഫിറ്റ് ചെയ്യാം, ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. മാസത്തിൽ 10,000 ശമ്പളം ഇല്ലാത്ത പോലും വീട്ടിൽ AC ഫിറ്റ് ചെയ്യാം. വേണ്ടെന്ന് പറയല്ല, വേണം. ഇൻഷാല്ലാ കയ്യിൽ പണമുള്ളവന് അതൊക്കെ നിർവഹിക്കാം, അത് അല്ലാഹുവിന്റെ ഇഷ്ടമാണ്. ഇവിടെയുള്ള സുഖങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ത്യാഗങ്ങളും അല്ലാതെ വരാനുള്ള അറ്റമില്ലാത്ത ലോകത്ത് സുഖമുണ്ടാക്കാനും അത് മനോഹരമാകാനും അത് ആനന്ദകരമാകാനുമുള്ള ശ്രമങ്ങളോ പ്രവർത്തനങ്ങളോ ത്യാഗങ്ങളോ മനുഷ്യരുടെ ജീവിതത്തിൽ കാണുന്നേയില്ല. മാത്രമല്ല നമ്മുടെ ചർച്ചയിലെ ആഹ്റമില്ല, നമ്മുടെ ചിന്തയിലെ സ്വർഗമില്ല. ഒന്ന് നിഷ്പക്ഷമായി ശാന്തമായി നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. പടച്ചുറപ്പിന് ഒരുപാട് സൃഷ്ടികളുണ്ട്, മനുഷ്യരല്ലാത്ത സൃഷ്ടികൾ അല്ലേ? മലകളുണ്ട്, മരങ്ങളുണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്, കടലുണ്ട്, കരയുണ്ട്, ഹിംസ്രജീവികളുണ്ട്, കാനനച്ചായിൽ ഓടി നടക്കുന്ന ആനയുണ്ട്, കാട്ടിപ്പോത്തുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇന്നലെ എനിക്ക് വേണ്ട കർണാടകയിലെ പാവാ അലി വലിയുള്ളാഹി എന്ന മഹാന്റെ അടുക്കലായിരുന്നു. മാനന്തവാടിയിൽ നിന്ന് കിലോമീറ്ററുകളോളം കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ, മാനന്തവാടിയിൽ നിന്ന് വയനാട് നിന്ന് മാനന്തവാടിയിൽ നിന്ന് കർണാടകയിലേക്കുള്ള റോട്ടിൽ ഫോറസ്റ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ മാൻപേടകളെ കണ്ടു. നാട്ടുകാര് പറഞ്ഞു, ഉസ്താദേ പലപ്പോഴും ആനകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്, ധാരാളം മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾ നാട്ടിലുണ്ട്, കാട്ടിലുണ്ട്, കടലിലുണ്ട്, കരയിലുണ്ട്, ആകാശത്തിലുണ്ട്, ഭൂമിയിലുണ്ട്. ഈ ജീവജാലങ്ങളെയൊന്നും പടച്ചറപ്പ് വെറുതെ പടച്ചതല്ല. ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലഅബീൻ
ആകാശത്തെയും ഭൂമിയെയും അതിന്റെ ഇടയിലുള്ള ലോകത്തെയും നാം വെറുതെ പടച്ചിട്ടില്ല. ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, മനുഷ്യരല്ലാത്ത ഒരു ജീവജാലവും വെറുതെ ജീവിക്കുന്നവരല്ലാം. ആകാശഭൂമികളിലുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാ സൃഷ്ടിജാലങ്ങളും അല്ലാഹ് തസ്ബീഹ് ചെയ്യുന്നു, പടച്ചറപ്പിനെ അനുസരിക്കുന്നു, അല്ലാഹ് സുജൂദ് ചെയ്യുന്നു. മനുഷ്യരല്ലാത്ത ജീവികളിൽ നായയായാലും പന്നിയായാലും കഴുതയായാലും കുതിരയായാലും ഒട്ടകമായാലും തിമിംഗലമായാലും ഏതേതേതേത് ചെറിയ ജീവികളായാലും വലിയ ജീവികളായാലും അല്ലാഹുവിന് തസ്ബീഹ് ചെയ്യാത്ത ജീവജാലങ്ങളില്ല. പടച്ചറപ്പിനെ മറന്ന് അല്ലാന്റെ സൃഷ്ടികൾ ആരും ജീവിക്കുന്നില്ല. പക്ഷേ ഈ ജീവജാലങ്ങൾക്കൊന്നും പരലോകമില്ല. പരലോകമില്ല എന്ന് പറഞ്ഞാൽ എല്ലാം പരലോകത്ത് ഒരു അവരോട് അവരുടെ ജീവിതത്തിൽ നിർവഹിച്ച പരസ്പരമുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള അവിടുത്തെ കിസാസ് നിർവഹിച്ചു കഴിഞ്ഞാൽ പുനോത്തുറാബ മണ്ണായിക്കോളൂ എന്ന് പറയും. ജീവജാലങ്ങൾക്ക് അത് ജമാദാത്ത്, ജീവനില്ലാത്ത മരങ്ങൾക്കോ സസ്യലതാദികൾക്കോ ചരൽക്കല്ലുകൾക്കോ പാറകൾക്കോ അങ്ങനെയൊരു കിസാസുമില്ല. അവര് മണ്ണാകട്ടതല്ലോ, മണ്ണെന്നല്ലേ, അവർക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല, കേൾക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു വരുന്നത് എല്ലാ സെക്കൻഡിലും തസ്ബീഹ് ചൊല്ലുന്ന മനുഷ്യരല്ലാത്ത ജീവജാലങ്ങൾക്ക് സ്വർഗമില്ല, അവർക്ക് പരലോകത്ത് സുഖമില്ല. ഇനിയും കേൾക്കുക, അള്ളാഹുവിനെ പരിശുദ്ധാത്മാക്കളായ ഒരു വിഭാഗം അടിമകൾ മലായിക്കത്തുകൾ എന്നല്ലേ അവരെ നമ്മൾ വിളിക്കാറ്. ലായൽസൂനല്ലാഹമാമറഹും പടച്ചറപ്പ് കൽപ്പിച്ച കൽപ്പനകൾക്ക് ഒരു സെക്കൻഡ് മലായിക്കത്തുകൾ എതിരാകാറില്ല. മലക്കുകൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അടിമകളാണ്. കുറെ മലായിക്കത്ത് നൃത്തത്തിലാണ്, വേറെ കുറെ മലായിക്കത്ത് റുക്കുഴയിലാണ്, വേറെ കുറെ മലായിക്കത്ത് സുജൂദിലാണ്. അവരെ ഭക്ഷണം തസ്ബീഹാണ്, തക്ബീറാണ്, തഹ്ലീലാണ്, തഹ്മീദാ, എല്ലായ്പ്പോഴും മലായിക്കത്ത് അല്ലാഹുവിന്റെ ഇബാദത്തില. പക്ഷേ ഈ മലായിക്കത്തുകൾക്കും സ്വർഗമില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്കും പരലോക സുഖമില്ല, പരലോക സുഖമില്ല, പരലോക സുഖമില്ല. മലായിക്കത്തുകൾ നരകത്തിലുണ്ട്, മലായിക്കത്തുകൾ സ്വർഗത്തിലുണ്ട്. നരകത്തിലെ മലായിക്കത്ത് നമുക്ക് മുഅദ്ദിബീങ്ങളാ, നമ്മെ ശിക്ഷിക്കുന്നവർ നരകത്തിലെ മലായിക്കത്തുകളാണ്. മാലിക് അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം മലായിക്കത്തുകൾ നമ്മെ ശിക്ഷിക്കാനായി കാത്തിരിക്കുന്നു. അല്ലാഹു അവന്റെ ഫളല് കൊണ്ട് ഈ മുഖാമിലെ മഹാന്മാരെ മറക്കത്തുകൊണ്ട് നരക ശിക്ഷകളിൽ നിന്ന് പൂർണ്ണമായി നമ്മെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹു സലാമത്താക്കട്ടെ, അല്ലാഹു സലാമത്താക്കട്ടെ. നരകത്തിൽ മലായിക്കത്തുകൾ ഉണ്ട്, അവർക്ക് നരക ശിക്ഷയില്ലെങ്കിലും അവർ നരകത്തിലെ നമ്മുടെ ശിക്ഷകൾക്ക് നേതൃത്വം നൽകുന്ന കമാൻഡർമാരാ, കരാറുകാരാ. സ്വർഗത്തിന് മലായിക്കത്തുകളുണ്ട്, സ്വർഗത്തിലെ മലായിക്കത്തുകൾ നമുക്ക് സ്വർഗം കിട്ടിയാൽ നാം സ്വർഗത്തെ ആസ്വദിക്കും പോലെ സ്വർഗത്തിലെ സുഖങ്ങളെ നന്നായി ആസ്വദിക്കും പോലെ ആസ്വദിക്കുന്നവരല്ല അവർ. സ്വർഗത്തിലെ മോമിനീങ്ങൾക്ക്, സ്വർഗവാസികളായ മോമിനീങ്ങൾക്ക് ഖാദിമീങ്ങളാണ് നമുക്ക് സേവകന്മാരാ. പറഞ്ഞു വരുന്നത് അല്ലാഹുവിന്റെ പടപ്പുകളിൽ നിന്ന് മനുഷ്യർക്കും ജിന്നുകൾക്കും അല്ലാതെ സ്വർഗത്താന്ന് ഒരുക്കി വെച്ചില്ല, ബാക്കി ആർക്കും.
പിന്നെ തഫ്സീറുകളിൽ കാണാൻ കഴിയും കുറഞ്ഞ ജീവികൾ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ പശുക്കുട്ടി, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകം, അസ്ഹാബുൽ ഖൗഫിന്റെ കൂടെ ഉണ്ടായിരുന്ന നായ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ കയറുമ്പോൾ കയ്യിൽ പിടിച്ചിരുന്ന ആ ഈത്തപ്പനയുടെ വടി, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ സ്വർഗത്തിൽ കയറും. ബാക്കി മുഴുവനും അങ്ങോട്ട് കയറൂല. ചുരുക്കി പറഞ്ഞാൽ പരലോക സുഖത്തെ ശരിക്കും നമ്മുടെ കൂടെ ഉണ്ടാകണേ, അത് കേൾക്കണേ, പരലോക സുഖത്തെ അല്ലാഹു തആല ഒരുക്കി വെച്ചത് രണ്ട് വിഭാഗത്തിനാണ്. ഒന്ന് മനുഷ്യർക്കാണ്, രണ്ട് ജിന്നിന് വർഗത്തിനാണ്. നമ്മുടെ ഭാഗ്യവാന്മാരാണ് നമ്മൾ. നമ്മളാണെങ്കിൽ 24 മണിക്കൂർ ഇബാദത്ത് ചെയ്യേ വേണ്ട, ചെയ്യോ കണക്കായി. രാവിലെ സുബ്ഹിക്ക് എഴുന്നേറ്റിട്ട് ഈ സമയത്തിന്റെ ഇടയിൽ ഹൃദയം കൊണ്ടൊന്ന് അല്ലാഹ് എന്ന് ഓർമ്മിച്ച ആൾക്കാർ എത്ര ഉണ്ടാവും ദുനിയാവില്, നിങ്ങൾ എനിക്കറിയില്ല. നിസ്കരിക്കാൻ നിന്നാൽ തന്നെ അല്ലാഹ് ഓർമ്മ വരുന്നില്ല. കൈ കെട്ടുമ്പോ കൊച്ചിയിലാ മനസ്സ്, സലാം കൂട്ടുമ്പോ അല്ലെ കൊയിലാണ്ടിയിലെത്തിയാണ് മനസ്സ്. അതിന്റെ ഇടയിൽ അള്ള കയറി വന്നിട്ടല്ല, ഓരോ 4 റക്അത്തും 3 റക്അത്തും 2 റക്അത്തും യാന്ത്രികമായി അശ്രദ്ധയെ അങ്ങനെ നിസ്കരിച്ചു പോവാണ്. നിസ്കരിക്കുന്നുണ്ട് എന്നല്ലാതെ നിസ്കാരവും നമ്മളും തമ്മിൽ ബന്ധമല്ല. നമ്മൾ അല്ലാഹു അക്ബർ പറയുന്നുണ്ട് എന്നല്ലാതെ നമ്മുടെ കൽബിൽ അല്ലാഹു അക്ബറിന്റെ അർത്ഥം കയറി വരാറില്ല അല്ലേ. എന്നെ നോക്കണം, ഈ കാണുന്ന ഈ ഇരുമ്പിന്റെ ഈ ലൗഡ് സ്പീക്കർ ആയാലും ഈ സ്റ്റീലിന്റെ ഈ സ്റ്റാൻഡ് ആയാലും സുബ്ഹാനല്ലാഹ് ഈ ഫ്ലാസ്ക് ആയാലും ഏതേതേതേത് ലോഹ പദാർത്ഥങ്ങളായാലും ആ ക്യാമറയായാലും ഈ തൂണുകളായാലും ഈ ട്യൂബ്ലൈറ്റിന്റെ കണ്ണാടിയായാലും കുല്ലുശയിൻ എല്ലാ വസ്തുക്കളും സൂര്യനായാലും ചന്ദ്രനായാലും നക്ഷത്രങ്ങളായാലും മലകളായാലും ആകാശത്തിലൂടെ ഒഴുകി നീങ്ങുന്ന രാത്രിയിലും പകലിലും ഒരേപോലെ ആകാശഗംഗയിലൂടെ ഒഴുകി നീങ്ങുന്ന വെള്ളി മേഘങ്ങളായാലും അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന പറവകളായാലും ഒരു സെക്കൻഡ് അവർക്ക് വിശ്രമമില്ല. സർവസമയവും അവരല്ലാന്റെ ഓർമ്മയിലാണ്. അവരന്ന് അങ്ങനെ പഠിച്ചതാണ്. എന്നിട്ട് പടച്ചോൻ പരലോകം അവർക്ക് കൊടുത്തില്ല. അൽഹംദുലില്ലാഹ് പറയ്, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. നമുക്കാണെങ്കിൽ 24 മണിക്കൂർ അമലില്ല. പകലിന്റെ രണ്ട് തെല്ലിലും രാത്രിയിലെ 3 നേരങ്ങളിലും 5 നേരങ്ങളിലാണ് നമസ്കാരം. എത്ര സിമ്പിളാണ്, ലളിതമാണ്, എത്ര വേഗത്തിൽ നിർവഹിക്കാൻ കഴിയും. 5 നേരത്തെ നമസ്കാരം, അതിന്റെ ഫർളുകളും സുന്നത്തുകളും എല്ലാം സൂക്ഷിച്ചുകൊണ്ട് നിസ്കരിക്കാൻ 1.5 മണിക്കൂറിൽ താഴെ സമയമാണ് ആവശ്യം. 23.5 മണിക്കൂർ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. പണച്ചറപ്പിന് പരാതിയില്ല, അല്ലാഹുവിന് ഒബ്ജക്ഷൻ ഇല്ല, അല്ലാഹുവിന് പരപരിഭവമില്ല. ആകെ 5 നേരം നിസ്കരിക്കാൻ ആവശ്യം 1.5 മണിക്കൂറിൽ താഴെയാൽ അന്ന് ഒരുക്കി വെച്ച നീ നിസ്കാരത്തിന് നോക്കണം. ചുരുങ്ങിയ കാലത്തെ സുഖ സൗകര്യങ്ങളല്ല. ശാശ്വതമായ ഒരിക്കലും നശിച്ചു പോകാത്ത പരലോകം. ഈ 15 വയസ്സിൽ തുടങ്ങി, അല്ലെങ്കിൽ 10 വയസ്സിൽ തുടങ്ങി 65 വയസ്സിലാണ് മരിച്ചതെങ്കിൽ 50 കൊല്ലക്കാലം 5 നേരം നിസ്കരിച്ചതിന് പിന്നെ ബാക്കിയുള്ളതൊക്കെ കൊല്ലത്തിലൊരിക്കലല്ലേ. സക്കാത്ത് വർഷത്തിലൊരിക്കല്, നോമ്പോ കൊല്ലത്തിലൊരിക്കല്, ഹജ്ജ് ജീവിതത്തിലൊരുവട്ടം. ഏതെങ്കിലും ഒരു വിവാദത്തിനെ കുറിച്ചിട്ട് അത് ഭാരമായി പോയി, അത് കഠിനമായി പോയി, അത് സഹിക്കാൻ കഴിയാത്തതായി പോയി എന്ന് പറയാൻ കഴിയോ? നമ്മളുടെ ബാപ്പ എന്തൊക്കെ കഠിനമായ പണിയെടുക്കാൻ പറയാറുണ്ട്. 1.5 ഏക്കർ തെങ്ങും തോട്ടം കൊണ്ടൊരു ബാപ്പാക്ക്, ആ 1.5 ഏക്കർ തെങ്ങിൻ തോട്ടം രാവിലെ എഴുന്നേറ്റ് രാവിലെയും വൈകുന്നേരവും ആ 1.5 ഏക്കർ തെങ്ങിൻ തോട്ടത്തിൽ വെള്ളം അടിക്കാൻ, പൈപ്പിട്ട് വെള്ളം അടിക്കാൻ ബാപ്പ പറഞ്ഞാൽ ആ 1.5 ഏക്കർ
തെങ്ങിൻ തോട്ടം വെള്ളമടിച്ചു തീർക്കാൻ അരമണിക്കൂറിലധികം സമയം വേണ്ടി വരാറില്ലേ? എല്ലാ തെങ്ങിനും വെള്ളടിക്കണമെങ്കിൽ പിന്നെ ഒന്നിങ്ങനെ ഓടി അടിച്ചിട്ട് വരാൻ അരമണിക്കൂർ വേണ്ട. ഓരോ തെങ്ങിന്റെ മണ്ടയിലും ഓരോ തെങ്ങിന്റെ ചുവട്ടിലും വെള്ളമെത്താൻ സമയം വേണ്ടേ? ഒന്നര മണിക്കൂർ വെള്ളമടിക്കുമ്പോഴത്തേക്ക് മുക്കാ മണിക്കൂർ ഒരു മണിക്കൂറായില്ലേ? ഉമ്മയും പാപ്പയും ഒക്കെ അമ്മ പറഞ്ഞതിനേക്കാളും കടുപ്പമുള്ള പണി പറയാറില്ലേ? മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും വേണ്ടി വലിയ ഭാരമുള്ള ജോലി നമ്മൾ ഒരുപാട് ചെയ്യാറില്ലേ? ചുമട്ടു തൊഴിലാളികൾ നമ്മുടെ ഇടയിലില്ലേ? കൂലിപ്പണിക്കാർ നമ്മുടെ ഇടയിലില്ലേ? അതുപോലെ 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 രാവിലെ മുതൽ രാത്രി 9-10 മണിവരെ ഷോപ്പുകളിൽ സെയിൽസ്മാൻമാരെ ജോലി ചെയ്യുന്നവരില്ലേ? കടലിൽ കപ്പലിൽ പണിയെടുക്കുന്നവരില്ലേ? പല രീതിയിലുള്ള ജോലി പൊയ്യാലേ? പുഴയിൽ നിന്ന് വലിയെടുത്ത പൊയ്യാം ലോറിയിൽ കയറ്റിയിട്ട് ഇവിടെ എവിടെയോ കൊണ്ടുപോയിട്ട് വിൽപ്പന ചെയ്യുമ്പോ അതിന്റെ ഇടയിൽ ഉണ്ടാകാനുള്ള പുകലും പൊല്ലാപ്പും പ്രശ്നങ്ങളുമൊക്കെ സഹനപൂർവ്വം ക്ഷമാപൂർവ്വം കൈകാര്യം ചെയ്യുന്ന പൊയ്യക്കാരില്ലേ? ഓരോ ജോലിക്കും വലിയ ഭാരങ്ങളില്ലേ? ത്യാഗങ്ങളില്ലേ? കഷ്ടപ്പാടുകളില്ലേ? അതേസമയം ആഹാരത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾ ലളിതമാണ്. ഇന്നത്തീനയുസുറുൻ ദീനെളുപ്പമാണ്, ദീനെളുപ്പമാണ്, ദീനെളുപ്പമാണ്. യുരീദുല്ലാഹു ബികുമുൽ യുസ്ര, അതിന്റെ കൂടെ പറഞ്ഞേ യുരീദുല്ലാഹു, ഉറക്കെ പറയും, നോക്കി കേട്ടല്ലേ, യുരീദുല്ലാഹു ബികുമുൽ യുസ്ര, ഒന്ന് നോക്കി കേട്ടാതെ ഇങ്ങനെ എനിക്ക് നല്ല സന്തോഷം. അറിയോ കുറഞ്ഞ ആളായത് കൊണ്ട് ഫുള്ളാളാണെങ്കിൽ എനിക്ക് ആകെ പ്രഷർ ഉള്ളൂ. കാരണം ഈ ഫുള്ളിരുന്ന മെല്ലെ മെല്ലെ ഓരോന്നെങ്കിലും ഇങ്ങനെ പൊങ്ങും, പ്രഷർ കൂടിക്കൊണ്ടിരിക്കും. നല്ല റാഹത്തുണ്ട് കാരണം കുറഞ്ഞ ആള്. മാത്രല്ല സംഘാടകരും അസനോ ഞാനും എല്ലാം കൂടി അടിയാവും. ഇപ്പൊ നല്ല സുഖമുണ്ട് കാരണം എന്താ, കുറഞ്ഞ ആളാണ്. നീ എന്താ പോകുന്നത്? കുറഞ്ഞ ആളായതുകൊണ്ട് നല്ല സമാധാനമുണ്ട്. അപ്പോ ഇനി ഇത്ര ആള് വേണ്ടിപ്പോണ്ട്, ഇനി ആ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നാ മതി. ഇവിടെ വരണ്ട, നല്ല റാഹത്തുണ്ട്. അപ്പോൾ എന്റെ കൂടെ തന്നെ സഹകരിക്കാം. ഒരു വിഷയം പറഞ്ഞ് പൂർത്തിയാക്കണം. അതിന്റെ ഇടയിൽ ഒന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ കുഞ്ഞാമദാജി ഇവിടെ വരുമ്പോഴും കാണാറുള്ള നമ്മുടെ അസന്റെ കാക്ക മരിച്ചു വീച്ചു വീച്ചു. അദ്ദേഹത്തിന് വേണ്ടി മകൻ മകൻ മൊയ്തീൻ എന്ന സഹോദരൻ 10,000 രൂപ യത്തീംഖാന എന്ന് പറഞ്ഞാല് പിന്നെ നമ്മുടെ മൊയ്തീൻ എന്ന സഹോദരൻ ഞാമദാജിയുടെ മകൻ 10,000 രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അഗതി അനാഥ മന്ദിരം, അങ്ങനെ തന്നെ പേര് നല്ലത്. കാരണം രണ്ടും കൂടിയാകുമ്പോ ഇപ്പില്ലാത്ത കുട്ടികളെ കിട്ടാൻ വലിയ പ്രയാസം. രണ്ടും കൂടിയാകുമ്പോ അൽഹംദുലില്ലാഹിമീനായ അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. അമീൻ പറയും. രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ആ സഹോദരന്റെ പ്രതിഫലത്തെ അഹമ്മദ് ഹാജിയുടെ കബറിലേക്ക് ഇപ്പോൾ തന്നെ എത്തിക്കണേ അല്ലാഹ്. ഉപ്പയുടെ ഉപ്പയുടെ കബറിലേക്ക് സന്തോഷകരമായ സ്വതക്ക് നൽകിയ മഹീദ്ദീൻ എന്ന സഹോദരന് ഇരുലോക വിജയം നൽകണേ റബ്ബേ. കുഞ്ഞഹമ്മദ് ഹാജിയുടെ കബറിനെ നീ പ്രകാശിപ്പിച്ചു റഹ്മാനേ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും ആ ഉപ്പാന്റെ കബറിൽ നൽകി അനുഗ്രഹിക്കു റഹ്മാനേ. ജാരിയായ സ്വതക്കയായ ദീർഘകാലം ആ സ്വതക്കയെ നീ അദ്ദേഹത്തിന് പരിഗണിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. കട്ട മഹമ്മൂദ് ഹാജി 30,000 രൂപ സംഭാവന. എനിക്കത് നമ്മൾ വേഗം റഹ്മുറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ രാജസംഗീതായ റബ്ബേ, സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് 30,000 രൂപ നിന്റെ ദീനിനു വേണ്ടി എടുത്തു കൊടുത്ത മഹമ്മൂദ് ഹാജിക്ക് പകരം ഇരുലോക വിജയം നൽകണം റഹ്മാനേ. മഹമ്മൂദ് ഹാജിയുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും അപ്പപ്പോൾ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. ആ മഹാന സഹോദരന്റെ ഭാര്യ മക്കൾ കുടുംബാംഗങ്ങൾക്ക് ഇതിന്റെ പറക്കത്തിന് എത്തിക്കണേ റഹ്മാനേ. മഹമ്മൂദ് ഹാജിയുടെ കുടുംബത്തിൽ നിന്ന് ആരൊക്കെ മരിച്ചിട്ട് കബറിലുണ്ട് പൊറച്ചു കൊടുക്കണേ റഹ്മാനേ.
അമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. അഗതി അനാഥ മന്ദിരത്തിന്റെ നിർമ്മാണത്തിലേക്ക് ഒരു ലോഡ് കല്ല്, അല്ലെങ്കിൽ ഒരു 10 ലോഡ് കല്ല്, അല്ലെങ്കിൽ 1 ലോഡ് പൊയ്യ ആവശ്യമില്ല. കമ്പി ഇരുമ്പ് കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് മെല്ലെ ഇങ്ങനെ കമ്മിറ്റിക്കാരോട് മെല്ലെ പോയിട്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞാല് ഒന്നുമില്ലെങ്കിൽ നമ്മൾ നമ്മളാക്കിയ ഉമ്മയെയും പാപ്പയെയും ഓർമ്മിച്ചിട്ട് കബറിലില്ലേ അവര് ഹയാത്തിലുണ്ടെങ്കിൽ അല്ലേ എത്ര സന്തോഷമായിരുന്നു നമ്മുടെ ഉമ്മയും ഉപ്പയും പിള്ളാന്റെ അടുക്കലേക്ക് പോയില്ലേ. ഇതുപോലെയുള്ള ഈ ഇരിക്കുന്ന സദസ്സിലെ ആളുകളെ ഒന്നും പരിഗണിക്കണ്ട. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഈ മഖാമിലെ ഖാദിമീങ്ങൾ ഈ മജ്‌ലിസിലുണ്ടാവും. ഉറൂസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മളൊരു ദിവസം കുറിച്ചു കഴിഞ്ഞാൽ ആ കുറിച്ച അന്നത്തേക്ക് ഒരുപാട് മലക്കുകൾ ഇവിടെ ഇറങ്ങി വരികയാണ്, ഒരുപാട് ഖാദിമീങ്ങളായ ജിന്നുകൾ ഇവിടെ വരികയാണ്. ഈ തൊലിയക്കിൽ സഞ്ചരിച്ച മഹാന്മാരായ മശായിഖന്മാരെ അർവാഹുകൾ മുഴുവനും ഇവിടെ വരികയാണ്. അവരിവിടെ കണ്ട് അവരിവിടെ കണ്ട് നോക്കട്ടെ. ചില മഖാമിൽ കാണുന്നില്ലേ ചില കാലത്തും വല്ലാത്ത സിയാറത്തും ആളും വേറെ ചില സമയത്ത് ആളും ഇല്ലാതായി പോകും. ഇതിന്റെ കാരണം എന്താണെന്നറിയോ? പ്രത്യേകിച്ച് ചില സമയത്ത് ഒരുപാട് മലക്കുകൾ വരും, ജിന്നുകൾ വരും. നമ്മളവിടെ എത്തിച്ചേരുമ്പോ നമ്മുടെ ശരീരത്തിലെ സിഹറ് കണ്ണേറ്, ഇപ്പൊ സിഹറിന്റെ കാരണം കൊണ്ട്, കണ്ണേറിന്റെ കാരണം കൊണ്ട്, ശൈത്താനിയായ ചന്ത കൊണ്ട് വന്ന രോഗങ്ങള്, ആ മലക്കുകളും ജിന്നുകളും സ്വാലിഹികളായ അർവാഹുകളും അള്ളാഹുവോട് ശുപാർശ പറഞ്ഞ് മാറ്റിത്തരും. വലിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മജ്‌ലിസിൽ ഇരിക്കുമ്പോ മരിച്ച ഉമ്മയെ ഓർമ്മിച്ച് ബാപ്പയെ ഓർമ്മിച്ച് ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന അഗതി അനാഥ മന്ദിരത്തിന് വേണ്ടി ഉമ്മാക്ക് വേണ്ടി കരുതി, ഉമ്മാക്ക് വേണ്ടി ഉമ്മാക്കുമ്മാക്കുമല്ല എന്റെ തടിക്ക് ആഫിയത്ത്, മരിക്കുമ്പോളെ മാരക രോഗങ്ങൾ വരാതിരിക്കുക, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക, മരിക്കുമ്പോ ഞാനും എന്റെ ഓളും കുട്ടികളും ഈമാനോടെ മരിച്ചു കിട്ടുക, ഇതൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഇൻഷാല്ലാ നല്ലൊരു തുക നിങ്ങൾ മെല്ലെ മെല്ലെ കൊടുക്കുക. അള്ളാഹു തആല ഇങ്ങനെ പറയണോന്ന് കമ്മിറ്റിക്കാരൻ എന്നോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ പറയുന്നത്, ഈ അഗതി അനാഥ മന്ദിരം ഈ കമ്മിറ്റി ഭാരവാഹികളോ നാട്ടുകാരോ അവർക്കൊരു ബുദ്ധിമുട്ടാകാതെ ഉയർന്നു പൊങ്ങണം. പണച്ചറപ്പ് സഹായിക്കട്ടെ. അവിടെ ഏതൊക്കെ സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകൾ പഠിക്കുന്നോ അതിന്റെയൊക്കെ പറക്കത്ത് ഈ പറഞ്ഞ എനിക്കും തന്ന നമുക്കും കിട്ടുമല്ലോ. അതുകൊണ്ട് ഇൻഷാല്ലാ എല്ലാവരും സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി വിഷയത്തിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ദീനിൽ ഭാരമില്ല, ദീനിൽ വലിയ പ്രയാസങ്ങളില്ല, ദീനിൽ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ദുനിയാവിലാണെല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും. ആലോചിച്ചു നോക്കുക, ഗൾഫിൽ പോകുന്നൊരു സുഹൃത്തിനെ കുറിച്ച് ഉമ്മയോടും വാപ്പയോടും ഭാര്യയോടും മക്കളോടും യാത്ര ചോദിച്ചു അല്ലേ? മംഗലാപുരം എയർപോർട്ടിൽ നിന്നൊന്നുകിൽ ബോംബെയിലേക്ക് ഡൊമസ്റ്റിക് ആകുമ്പോ, അല്ലെങ്കിൽ മംഗലാപുരത്തിൽ നിന്ന് ആഴ്ചയിൽ പല വട്ടങ്ങളിലുള്ള എയർ ഇന്ത്യ പ്ലെയിനിൽ കയറിയിട്ട് യുഎഇയിലേക്ക്, സൗദി അറേബ്യയിലേക്ക്, ദമാമിലേക്ക്, അവിടെയുള്ള ഏതെങ്കിലും എയർപോർട്ടിലേക്ക് നമ്മളങ്ങ് ചെന്നിറങ്ങിയാൽ ചങ്ങാതിമാരാരെങ്കിലും നമ്മെ കൂട്ടാൻ വരും. ഏതൊക്കെയോ ആളുകൾ താമസിക്കുന്ന റൂമിൽ കൊണ്ടുപോയി നമുക്കൊരു ബെഡിനെ വധിച്ചു തരും. ആദ്യം പരിചയപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ട്, നാടുവിട്ടതിന്റെ പ്രയാസം. ദിവസങ്ങൾ മാസങ്ങൾ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ജോലി ശരിയാകും. ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിലെ മേലുദ്യോഗസ്ഥന്റെ പീഡനങ്ങൾ, അല്ലെ? ഏത് ജോലിയിലും, അത് കമ്പ്യൂട്ടർ സെന്ററിലായാലും, അത്ര പീഡികയിലായാലും, ഫാൻസി കടയിലായാലും, ചരക്ക് വിൽപ്പന ചെയ്യുന്ന ഡ്രസ് വിൽപ്പന ചെയ്യുന്ന ഷോപ്പിലായാലും, ഏത് ജോലിയിലായാലും പ്രത്യേകമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് ജോലി ചെയ്യുമ്പോ പലപ്പോഴും നന്നായിട്ടൊന്നും ഉറങ്ങാൻ കഴിയില്ല. വീട്ടിൽ കിട്ടുന്നത് പോലെ രുചികരമായ ഭക്ഷണം കിട്ടില്ല. നാട്ടിലുള്ള സ്വാതന്ത്ര്യം ഗൾഫിലില്ല. എത്രയോ സമ്പന്നന്മാരായ ഗൾഫുകാരില്ലേ, ചോദിച്ചു നോക്കുക. ആദ്യകാലത്ത് പോയ ആദ്യകാലത്ത് കഷ്ടപ്പാട് കഷ്ടപ്പെടാത്ത പ്രയാസങ്ങളില്ലാത്ത ഗൾഫുകാരില്ല. എന്തിനാ ഈ പ്രയാസങ്ങളൊക്കെ? ഒന്ന് റാഹത്തായിട്ട് അവനും അവന്റെ ഭാര്യ മക്കൾക്കും ദുനിയാവില് ജീവിച്ചു പോകാൻ. ദുനിയാവിന് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. എം എ യൂസുഫ് അലിക്കുണ്ട് ബുദ്ധിമുട്ട് അല്ലേ, എം എ അബ്ദുൽ വഹാബിനുണ്ട് ബുദ്ധിമുട്ട്, ഗൾഫാർ മുഹമ്മദ് അലിക്കുണ്ട്. ഇതൊക്കെ വലിയ പൈസക്കാരാണ്. ഗൾഫാർ മുഹമ്മദ് അലിക്കുമുണ്ട് ബുദ്ധിമുട്ട്, രവി പിള്ളയ്ക്കുണ്ട്, രവി മേനോനുണ്ട് അല്ലെ, മംഗലാപുരത്ത് ചെട്ടിക്കുണ്ട്. പറഞ്ഞല്ലേ, ഇവർക്കൊക്കെ അല്ലെ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. വലിയ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്കാണ് പിന്നെയും അല്പമൊക്കെ ബുദ്ധിമുട്ട് കുറവ്. ഒരു
ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു ബലയുമില്ലാത്ത, ഒരു പ്രയാസവുമില്ലാത്ത ഗൾഫുകാരനില്ല. ഇനി നാട്ടിൽ കുമ്പളയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, ഉപ്പണയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, കാസർഗോഡ് വാടക ക്വാർട്ടേഴ്സ് ഉണ്ട്, മംഗലാപുരത്ത് സ്ഥാപനങ്ങളുണ്ട്, എല്ലാ ടൗണിലും ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളുണ്ട്. അവന് അവന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയാൻ കഴിയോ? പിന്നെ ഒന്നുമില്ല, അന്നന്ന് നിന്നിട്ട് കുടിച്ച്. പിന്നെ ഞാൻ ആ ബാവലി മക്കാമിൽ പോയപ്പോ മക്കാമിന്റെ പരിസരത്തിൽ ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുന്ന കുറെ ആളെ കണ്ടു. എല്ലാ മക്കാമിലും പോയാൽ ഞാൻ അങ്ങനെയുള്ള ഈ ആൾക്കാരെ കാണലുണ്ട്. പല ആളും ഇവിടെ ഉണ്ട്. ഒരു ടെൻഷനില്ല, രാത്രിയായി പകലായി രാത്രിയായി നല്ല റാഹത്ത്. ഒരു ടെൻഷനില്ല, ഹാജാമുദ്ദീൻ ചിസ്തി തങ്ങളെ ഗരീബ് നവാസിൽ ചെന്നാല്, നമ്മുടെ അജ്മീറിൽ ചെന്നാല്, പുത്തുപ്പേട്ടയിൽ ചെന്നാല്, ഏർവാടിയിൽ ചെന്നാല്, അവിടെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരുണ്ടാവും. അവരെ കുറിച്ചല്ല പറയുന്നേ, ദിക്റും ദുആയും ഇബാദത്തുമായി ജീവിച്ചു പോകുന്ന ആളുകളുണ്ട്. കിസയിൽ പലപ്പോഴും പണമുണ്ടാകണമെന്നില്ല, നിയത്ത് പണമുണ്ടാക്കലല്ല, അതിനു വേണ്ടി മക്കാമിൽ പോയതല്ല. വലിയന്റെ സഹബത്ത് കിട്ടാൻ, വലിയന്റെ പറക്കത്ത് കിട്ടാൻ, വലിയന്റെ അടുപ്പം കിട്ടാൻ മക്കാമിൽ വന്നതാണ്. കയ്യിൽ പണമില്ല, എന്താലും എന്നാലും എന്തൊരു റാഹത്താ. വിഷയം തെറ്റിപ്പോവരാണ്. അപ്പോ ദുനിയാവുണ്ടാക്കാൻ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. മുസ്ലിമേ, എന്റെ സ്ത്രീകളെ, എന്റെ സ്ത്രീകളെ, ഓരോ നേരവും ഭക്ഷണം കഴിക്കാനല്ലേ, ഭക്ഷണം ഉണ്ടാക്കാൻ അതിന്റേതായ ബുദ്ധിമുട്ടില്ലേ? രാവിലെ നാസ്തയുണ്ടാക്കാൻ, ഉച്ചയ്ക്ക് ചോറുണ്ടാക്കാൻ, രാത്രിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ ഇൻഷാല്ലാ ഒരു ഭക്ഷണം കഴിച്ചാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഹനീഫയുടെ അല്ലെ, ഇനി മുമ്പോടെ പോയിട്ടുള്ളോ സംശയം? ഇത് രണ്ടാമത്തെ പോകണം. ഹനീഫയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഒരുപാട് വെറൈറ്റി ഫുഡ് ഉണ്ടായിരുന്നു. ചപ്പാത്തിയുണ്ട്, പത്തിരുണ്ട്, റൊട്ടിയുണ്ട്, ചോറുണ്ട്, നെയ്ച്ചോറുണ്ട്. അല്ലാഹു ആ കുടുംബത്തിന്റെ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഓരോ ഭക്ഷണം ഉണ്ടാക്കാനും എന്റെ സ്ത്രീകളെ ആണുങ്ങൾ ഒറ്റ പണിയുള്ളൂ, കൈ കഴുകി അവിടെ പോയിട്ട് ഇരിക്കുക, കുറവ് പറയാ. അൽഹംദുലില്ലാഹ് എന്ന് പറയൂല, ഇന്ന് നെയ്യൽപ്പം കൂടിപ്പോയി, അല്ലെങ്കിൽ ഉൽപ്പൽപ്പം കുറഞ്ഞു പോയി, തീരണി ഉണ്ടാക്കി കൂട്ടാൻ ഒന്നും രുചിയില്ല. എന്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ എത്ര രുചി ഉണ്ടായിരുന്നു. അങ്ങനെ പറയും പെണ്ണുങ്ങൾക്ക് ഓരോ ഭക്ഷണവും ഉണ്ടാക്കാൻ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. ദുനിയാവിലെ എല്ലാം നോക്കിയിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ ഉസ്താദോട് പറഞ്ഞു, മനോഹരമായ പന്തൽ പന്തലുണ്ടാക്കാൻ അതിന്റേതായ പ്രയാസമുണ്ട്. ദുനിയാവിലെ എല്ലാറ്റിനും ഒരു വീട് നിർമ്മിക്കാൻ അതിന്റേതായ പ്രയാസമുണ്ട് അല്ലേ? ഒരു കല്യാണം കണ്ടു ഞാൻ മിനിഞ്ഞാന്ന്, സ്വർഗത്തിലെ പന്തൽ പോലെയുള്ളൊരു പന്തലൊരുക്കി, വെറൈറ്റി ഫുഡുകൾ, അതിൽ ചപ്പാത്തിയുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, ദോശയുണ്ട്. ഓരോ ഭക്ഷണവും ഒരുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള പണം സമ്പാദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ദുനിയാവ് മുഴുവനും ബുദ്ധിമുട്ടാണ്, ദുനിയാവ് മുഴുവനും ബുദ്ധിമുട്ടാണ്. അതേസമയം ആഹ്റം അങ്ങനെയല്ല. യുനീദുല്ലാഹു ബികുമുൽ യുസ്റാ, യുനീദുല്ലാഹു ബികുമുൽ യുസ്റാ, അല്ലാഹു നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്. എന്റെ കൂടെ ഈ ആയത്തും ഇതിന്റെ അർത്ഥം പറഞ്ഞാട്ടെ. നോമ്പിനെ കുറിച്ച് പറഞ്ഞതിന്റെ ശേഷമാണ് ഈ ആയത്ത് വരുന്നത്. നോമ്പിനെ പരാമർശിക്കുന്ന ആയത്ത് കഴിയുമ്പോഴാണ് ഈ ആയത്ത് വരിക. അല്ലാഹു നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്. ഇല്ല ഇല്ല, അമ്മ നിങ്ങളെ കൊണ്ട് കടുപ്പം കാഠിന്യം ഉദ്ദേശിക്കുന്നില്ല. കാരണം അല്ലാഹു നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നമ്മോട് കരുണ ചെയ്യുന്നവൻ. ഉമ്മയെക്കാൾ, പാപ്പയെക്കാൾ, ഭാര്യയെക്കാൾ, സ്ത്രീകളെ, നിങ്ങളെ ഭർത്താക്കളെക്കാൾ നമ്മളെ മനസ്സിലാക്കണം. നമ്മുടെ ഏറ്റവും സ്നേഹാർക്ക, നമ്മുടെ ഏറ്റവും സ്നേഹാർക്ക നമ്മുടെ ചൊറിയല്ല മോമിനങ്ങളെ കൊണ്ട് നോക്കെ ചൊറിച്ചിൽ ഇൻസാൻ നമുക്ക് ജമായത്തായിട്ട് ഒന്നിച്ചു പറയാം. നമ്മുടെ ഏറ്റവും സ്നേഹാർക്ക
കുളത്തിലേക്ക് അവനെ കൊണ്ടുപോക്ക്. നമ്മുടെ സ്നേഹമാർക്കാണ് നമ്മള് നമ്മള് അള്ളാഹുവാണെന്ന് അറബിനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കൂല എന്ന് ഞാൻ പറഞ്ഞത്. അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞൊരു വാക്ക് കുളത്തിന്റെ കരയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരെ നിങ്ങൾക്ക് മർഹബ. ഈ ഭാഗത്ത് ഒരുപാട് കസേരകളുണ്ട്, എല്ലാരും വന്നിട്ട് അവിടെ ഇരുന്ന് കയറണം. കുളത്തിന്റെ സൈഡിൽ ആ വേലിയുടെ ഭാഗത്ത് നിൽക്കുന്നവർക്ക് ഒന്നുകിൽ ഇങ്ങോട്ട് വരാം അല്ലെങ്കിൽ അങ്ങോട്ട് പോകാം, രണ്ടും അൽഹംദുലില്ലാ. ഇനി എത്ര മനുഷ്യന്മാരുണ്ടെന്നറിയോ ആ ചന്തയില്. ഇന്ന് നോക്കുമ്പോ അതെന്താ അവിടെ ചന്ത തന്നെയല്ലേ മദ്രസ അന്ന് സംഭവം എയർപ്ലെയിൻ പറ്റവരുണ്ടോ? എന്തിന്റെ മദ്രസ ഹോട്ടലാ? ഒരേ ചായ കൂടി എനിക്ക് ദുരിതം ബാധിച്ചിരിക്കുന്നു അല്ലാ, നീ ആരാണ്? നീ ആരാണ്? നീ ആരാണ്? നീ കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനാണ്. നമ്മുടെ ഏറ്റവും കരുണ ഉമ്മയ്ക്കല്ല, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ എന്ന് പറഞ്ഞാല് ഉമ്മയെക്കാൾ, ബാപ്പയെക്കാൾ, ഭാര്യയെക്കാൾ, സ്ത്രീകളെ, ഭർത്താക്കളെക്കാൾ, മക്കളെക്കാൾ നമ്മോട് കരുണയുള്ളവൻ അർഹമുറാഹിമീനായ റബ്ബാണ്. എന്തൊരു കരുണയാണ്, എന്തൊരു വാത്സല്യമാണ്. നമുക്ക് നമ്മൾ ഇവിടെ വെച്ച് ചെയ്യുന്ന ചെറിയ അമലുകൾക്ക് അല്ലാഹു തആല സ്വർഗം ഒരുക്കി തന്നോ. നമ്മളല്ലാത്ത 24 മണിക്കൂറും അല്ലാഹുക്ക് ഇബാദത്ത് ചെയ്യുന്ന മലക്കുകൾക്ക് സ്വർഗമില്ല. മാത്രല്ല, നമ്മെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അന്ന് 150,000 സ്വഹാബാക്കളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചോ. ആലോചിക്കട്ടെ, നരകത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിട്ട് ഒരൊറ്റയാളെ അല്ല പറഞ്ഞയച്ചില്ല. പറഞ്ഞോ അള്ളക്ക് നരകത്തോട് ഇഷ്ടമല്ല എന്നുള്ള അർത്ഥം അല്ല. ഉസ്താദ് ഇബ്ലീസിനെ അയച്ചില്ല, ഇബ്ലീസിനെ അയച്ചില്ല, ഇബ്ലീസ് അള്ളാഹുവോട് ചോദിച്ചിട്ട് ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് വന്നതാണ്. നീ എന്നെ നിന്റെ നീതി അല്ലേ എന്താ പറഞ്ഞേ? റബ്ബി അന്തിർണീലായോ ഇബഴതൂ, പുനർജന്മ നാള് വരെ, ലോകാവസാനം വരെ എന്നെ താമസിക്കാൻ വിടുവെന്ന് ചോദിച്ചു. അന്ന് പറഞ്ഞു ഇന്ന കമ്മീൻ അല്ല മുമ്പരീൻ, ഇന്ന കമ്മീൻ അല്ല മുമ്പരീൻ താമസിച്ചോ എന്ന് പറഞ്ഞു. അല്ല പറഞ്ഞയച്ചല്ല, അല്ലാഹു തആല 150,000 അമ്പിയാ മുർസലീങ്ങളെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കാൻ പറഞ്ഞയച്ചു. എന്നിട്ട് ആ 150,000 അമ്പിയാ മുർസലീങ്ങൾ മഹാന്മാരായ അവരവരുടെ കാലത്തെ അവരുടെ സ്വഹാബികളെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വർഗ പറയും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ റാഫി ഇബ്നു ഹബീബ് മാലിക് ദിനാർ തങ്ങൾ അവർക്ക് ചിടങ്കോട്ടേക്ക് അയച്ചു. മുഹമ്മദിൽ കുറച്ചി തങ്ങളെ തളങ്കരയിലേക്ക് അയച്ചു. കൊടുങ്ങല്ലൂർ മുതൽ ഈ ഉച്ചിലങ്കോട് വരെയുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് മഹാന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ചു. ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സ്വഹാബാക്കൾ ചെന്നു. സ്വഹാബാക്കളിൽ നിന്ന് താബിഈങ്ങൾ, താബിഈങ്ങളിൽ നിന്ന് താബിഈങ്ങൾ, ഈ ഇരിക്കുന്ന മഹാന്മാരായ ഉസ്താദ്മാരില്ലേ, അൽ ഉലമാ വറസത്തുൽ അംബിയാ, അംബിയാഇന്റെ അനന്തരവകാശികളാണിവർ, അംബിയാഇന്റെ അനന്തരവകാശികളാണിവർ, നിസ്സാരന്മാരല്ല ഇവർ, അംബിയാ ഏറ്റെടുത്ത വഹയിനെ ഇന്ന് ചുമക്കുന്നവരാണിവർ, ഇൽമു പഠിക്കുന്നവരാണ് ഈ മുത്തഅല്ലിമീങ്ങൾ. അതുകൊണ്ട് എല്ലാ കാലത്തും നമ്മൾ ഇവരെ പിന്നിലാകണം. നമ്മൾ ഇവരെ മുന്നിലാകരുത്, ചിലപ്പോ നമ്മളെക്കാളും പ്രയാസം കുറഞ്ഞവരായിരിക്കും. ആയിക്കോട്ടെ, നമുക്ക് ഇവരെക്കാളും പ്രായമുള്ള മക്കള് ഉസ്താദന്മാരുണ്ടാകും. ആയിക്കോട്ടെ, നമ്മളെ ജാഹിലാണ്, ജാഹിലാണ് നമ്മൾ ഇവരെ പിറകിലാ
വിഷയം ഇതാണ്. ഇതൊക്കെ അല്ലാഹു തആല തദ്ബീർ ചെയ്തു തന്നു. അല്ലാഹു തആല തദ്ബീർ ചെയ്തു തന്നു, തദ്ബീർ ചെയ്തു തന്നു, തദ്ബീർ ചെയ്തു തന്നു. ഈ രീതിയിൽ അല്ലാഹു തആല ദീനിനെ നമ്മുടെ മുമ്പിൽ എത്തിച്ചു തന്നില്ലേ മുഅ്മിനേ? സ്വർഗം തന്നു, സ്വർഗത്തിലേക്ക് മാടി വിളിക്കാൻ അമ്പിയാക്കളെ തന്നു. ആ അമ്പിയാക്കളെ അനന്തരവകാശികളായി ആലിമീങ്ങളെ തന്നു. നമുക്ക് ഇൽമു പഠിക്കാൻ മദ്രസകൾ ഒരുക്കി തന്നു. നമുക്ക് നിസ്കരിക്കാൻ ഉള്ള പള്ളി തന്നു. എല്ലാം തന്നില്ലേ മുസ്ലിമെ? എല്ലാം തന്നതിന്റെ പുറമേ, എല്ലാം തന്നതിന്റെ പുറമേ എളുപ്പത്തിൽ ചെയ്യാവുന്ന അമല് തന്നില്ലേ? ഒരായത്ത് കൂടിയോ ആമന റസൂലു എന്ന പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് നമ്മൾക്ക് വദാനം കിട്ടുന്ന ഒരു സൂറത്തിന്റെ കഷ്ണം. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതല്ലാതെ മനുഷ്യനോട് അല്ലാഹു തആല നിർബന്ധിക്കുന്നില്ല. അർത്ഥം പറയും, മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതല്ലാതെ മനുഷ്യനോട് അല്ലാഹു തആല നിർബന്ധിക്കുന്നില്ല, കീർത്തിക്കുന്നില്ല, അല്ല മജബൂറാക്കുന്നില്ല. ചെയ്യാൻ കഴിയുന്നതേ ചെയ്യാൻ പറഞ്ഞുള്ളൂ. നിസ്കാരം എളുപ്പമാണ്, സക്കാത്ത് എളുപ്പമാണ്, നോമ്പെളുപ്പമാണ്, ഹജ്ജ് എളുപ്പമാണ്. വളരെ അനായാസം ചെയ്യാൻ കഴിയുന്ന അമലൊരുക്കി തന്നു. സ്വർഗം മനോഹരം, പരലോകത്തെത്താൻ വേണ്ടി ഇവിടെയുള്ള ഇവിടെ കടുപ്പുള്ള ഒരു പണിയും പറഞ്ഞില്ല. എന്നാലും നമുക്ക് നിസ്കാരം തോന്നുമ്പോ ചില മനുഷ്യന്മാരുണ്ട് ഇപ്പം ഇങ്ങോട്ട് പോയതിന് വന്നു വന്നു വരുമ്പോ നിസ്കരിക്കാതെ പോലെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കയറി വന്നതാണ്. വയനാക്കാൻ ഇരുന്ന് നോക്കുമ്പോ എല്ലാത്തിലും ടെൻഷൻ, നിസ്കരിച്ചില്ലല്ലോ, നിസ്കരിച്ചില്ലല്ലോ, ഇടയിൽ പോയിട്ട് അതൊക്കെ തീർത്ത് കളയാം. ആരും ഇന്ന് രാത്രിയിലെ ജിമാൾ വേഗം കഴിച്ചു കളയാന്ന് ജിമാൾ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വന്ന് ഇന്ന് ഇന്ന് രാത്രിയിലെ ജിമാൾ അത് വേഗം അതിന്റെ അർത്ഥം ഒന്നും എനിക്കറിയില്ല. ഇന്ന് രാത്രിയിലെ ജിമാൾ അത് വേഗം തീർത്ത് കളയാണ്. കാരണം എന്താ, അതൊരു എൻജോയ്മെന്റ് പ്രോഗ്രാമാണ്, ആസ്വദിക്കാൻ പറ്റിയ പരിപാടിയാണ്, അത് ആസ്വദിക്കാൻ പറ്റിയ പരിപാടിയാണ്. അത് വേഗം തീർത്ത് കളയാന്ന് ചിന്തിക്കുമ്പോൾ നിൽക്കാരോ അത് വേഗം തീർത്ത് കളയാം. ഏതെങ്കിലും നേരത്തെ ഭക്ഷണം ഉസ്താദ്മാര് പിന്നെ എന്ത് പറയുമ്പോഴും വേഗം മൈനസ് ഉറത്തിയിലേക്ക് പോകും നിങ്ങൾ പറയും. ഇന്ന് രാത്രിയിലെ ഭക്ഷണം അത് വേഗം തിന്ന് കളയാൻ നമ്മളാരും പറയൂല. നമുക്ക് നിസ്കാരം ഒന്ന് പറയുമ്പോൾ ഭാരം തോന്നുക. ഇത് ഇത് അബ്ദുൽ ഗഫൂർ മൗലവിയുടെ നിങ്ങൾ എനിക്കറിയില്ല. എന്റെ എന്റെ ലക്ഷണക്കേടാ, എന്നെ പോലെയുള്ളവരുടെ ലക്ഷണക്കേടാ. അമലുകളെന്തോ ഒരു ഭാരം പോലെ തോന്നുക അല്ലേ? ഏത് അമലിനും ഒരു ഭാരം മധുരം തോന്നുന്നേയില്ല. അമലുകളോട് മധുരം തോന്നുന്നില്ല, അമലുകളോട് താല്പര്യം തോന്നുന്നില്ല, അമലുകളോട് ഇഷ്ടം തോന്നുന്നില്ല. അതല്ലേ ഹബീബ് മുഹമ്മദ് മുസ്തഫ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകൾ പരിചയപ്പെടുത്തിയിടത്ത് അല്ലേ തുടങ്ങിയ ദിക്റുകളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ദുആ ഇല്ലേ? ഇത്രയാണ് കാണുക. ശേഷം എങ്ങനെയുണ്ട് അല്ലേ? പറയും പറയും ഓരോ നിസ്കാരത്തിന്റെയും ശേഷം ഇങ്ങനെ ദുആ ചെയ്യുമ്പോഴാണ് അടുത്ത നിസ്കാരത്തിനൊരു താല്പര്യം കിട്ടുക. ഈ 2016 വാട്സാപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും ട്വിറ്ററിന്റെയും ഗൂഗിളിന്റെയും സോഷ്യൽ മീഡിയകൾ മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന വർത്തമാനകാലത്തെ സ്ത്രീ പുരുഷന്മാരെ യുവതിയു മക്കളെ കുമാരി കുമാരന്മാരെ നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും തേടണം. പുറം ഫർദ് നിസ്കാരത്തിന്റെ ശേഷം മാത്രം തേടിയാൽ പോരാ. എപ്പോഴും പറയും
കിട്ടുന്നില്ലേ? നിനക്ക് നന്ദി പ്രകടിപ്പിക്കുന്നതിന്റെ മേൽ, പിന്നെ നിനക്ക് ഭംഗിയിൽ ഇബാദത്ത് ചെയ്യുന്നതിന്റെ മേൽ എന്നെ സഹായിക്കണേ. പെട്ടെന്ന് അമലുകളോട് താല്പര്യം കൂടും, എത്ര അമല് ചെയ്താലും മടുപ്പില്ലാത്ത ഉറപ്പില്ലാത്ത ഭാരം തോന്നാത്തൊരു മനസ്സ് വരും. അപ്പോൾ അധികമായിട്ട് അമര ചെയ്യാൻ തയ്യാറാകും. രക്ഷപ്പെടാൻ ഈ ദുനിയാവിലുള്ള ഏക മാർഗം സൽക്കർമ്മങ്ങളല്ലേ? വേറെന്താ മാർഗങ്ങള്? അള്ളാക്ക് ബുദ്ധിയുള്ള ഒരു കൂട്ടം അടിമകളുണ്ട്. ബുദ്ധിമാന്മാരായ അടിമകൾക്കുള്ളൊരു പ്രത്യേകത, അവർ ഫിത്നയെ പേടിച്ച് ദുനിയാവിനെ തുലാഖ് തുന്നിയവരാണ്. ദുനിയാവിലെ സുഖ സൗകര്യങ്ങളോടൊന്നും അവർക്ക് താല്പര്യമില്ല. ഈ മഹാന്മാരായ അള്ളാഹുവിന്റെ അരിഫീങ്ങളെ പോലെ ഇവിടെയുള്ള സുഖ സൗകര്യങ്ങളല്ല അവരാരും ആഗ്രഹിച്ചത്. അവർക്ക് മക്കയിലോ മദീനയിലോ സിറിയയിലോ ബസറയിലോ ബഗ്ദാദിലോ ഈ മഹാന്മാരായ മുൻഗാമികൾക്ക് ജീവിച്ചു പോകാമായിരുന്നു. പക്ഷേ അറബിക്കടലിന്റെ അലമാലകളെ അതിജീവിച്ച് പൊളിഞ്ഞു പാളീസായ പട്ടയമാലികളിൽ പായക്കപ്പലുകളിൽ കയറി മഹാന്മാരിങ്ങോട്ട് വന്നില്ലേ? ഒന്ന് വേണം നമ്മളൊക്കെ ഒന്ന് ലക്ഷദ്വീപിലേക്ക് പോയി നോക്കാൻ. കടല് ഇക്കരയിൽ നിന്ന് കണ്ടാൽ പോരാ, കടലിലൂടെയോട് സഞ്ചരിച്ചു പോകണം. അപ്പോഴാണ് കടലിന്റെ ഗൗരവം അറിയുക. പെട്ടെന്നാണ് അലമാലകൾ മാമലകളെ പോലെ മേൽപോട്ട് ഉയരുക. കൊച്ചു കൊച്ചു സുനാമികൾ എപ്പോഴും കടലിലില്ലേ? ഇപ്പോഴത്തെ മോട്ടോർ കപ്പലുകൾ പോലും എത്രയോ പ്രാവശ്യം കടലിൽ വെച്ച് പൊങ്ങിപ്പോകാറില്ലേ, ചരിഞ്ഞു പോകാറില്ലേ, കപ്പലിൽ വെള്ളം കയറാറില്ലേ, കപ്പല് മുങ്ങിപ്പോകാറില്ലേ. ടൈറ്റാനിയം അടക്കം ഒരുപാട് ആധുനിക സൗകര്യങ്ങളുള്ള കപ്പലുകൾ നമ്മുടെ കടലിൽ മുങ്ങിപ്പോയിട്ടില്ലേ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സന്ദേശം കേരളത്തിലെ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന 12 ആളുകൾ അറിയില്ലേ? അവരൊരുപാട് കഷ്ടപ്പെട്ടില്ലേ? അവരൊരുപാട് ത്യാഗം സഹിച്ചില്ലേ? എത്ര ത്യാഗം സഹിച്ചിട്ടും അവർക്കൊരു മടുപ്പ് വന്നില്ല. കാരണം അവരെ കൽബ് അള്ളാഹുവിന് സമർപ്പിച്ച കൽബാണ്. അത് പടച്ചവൻ കൊടുത്ത തൗഫീഖാ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഈ മഹാന്മാർക്ക് കൊടുത്ത പൊരുത്തമാ. നമുക്ക് നേരെ പൊരുത്തം തരാൻ നമ്മുടെ മുമ്പിൽ ഉറപ്പിയായ മശായിഖുമാരില്ല. നമുക്ക് സൗഭാഗ്യത്തിന്റെ കനക കവാടങ്ങൾ തുറന്നു തരാൻ നമ്മുടെ മുമ്പിൽ മുഹമ്മദുർ റസൂലുള്ളാഹി ഹയാത്തിലില്ല. നമുക്ക് ഇലാഹിയായ തൗഫീഖ് കിട്ടണം. അതിന് അള്ളാഹുവോട് ദുആ ചെയ്യണം. ഞാൻ ഇരിക്കുമ്പോ നിക്കല്ലേ, അതിന് കുഴപ്പമുണ്ട്. ഈ വെള്ളം നിന്ന് കുടിക്കാന്ന് പറഞ്ഞാൽ കറാത്ത. പിന്നെ പഴയ കാലത്തെ കുറച്ചന്മാർ നിന്ന് കുടിക്കലുണ്ട്. നിന്ന് കുടിച്ചാലും കുഴപ്പമാണ്, വാട്സാപ്പിലേക്ക് പിന്നെ അത് കുറെ ആളെന്താവും. കുറെ ആൾക്കാർ അതുപോലെ കിച്ചിരി ഉസ്താദങ്ങനെ കുടിക്കുന്നില്ല, അവിടെ എനിക്ക് കുടിക്കാന്ന് ചിന്തിക്കും. ഉണ്ട് പണ്ടിങ്ങനെ ഈ കാണുന്ന കാഴ്ചയല്ലേ ഉള്ളൂ, ഇപ്പൊ അത് മറ്റേ കയറിയല്ലേ. ഉണ്ട് മുങ്ങൽ വിദഗ്ധന്മാർ എല്ലാ ദുനിയാവിലുണ്ട്. ഞാൻ അതിൽ ഒന്നാം പ്രതി. നിങ്ങളെക്കാളും വലിയ മുങ്ങൽ വിദഗ്ധനാണ് ഞാൻ.
കഴിഞ്ഞ ആഴ്ച ഞാൻ സൂഫിയായ മനുഷ്യന്റെ കൂടെ ഭക്ഷണം കഴിച്ചു മലപ്പുറം ജില്ലയിൽ. സുബ്ഹാനല്ലാഹ്, ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചു. എല്ലാരും ഇരുന്നു. തിന്നുമ്പോൾ തന്നെ പറഞ്ഞു, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി, മൂന്ന് വിരല് കൊണ്ടാണ് ഭക്ഷണം കഴിച്ചത്. ഒന്നുകിൽ മൂന്ന് അല്ലെങ്കിൽ നാല്. ചോറല്ലേ വിശപ്പിന്റെ അങ്ങേയറ്റം. നമുക്കാണെങ്കിൽ ഇങ്ങനെ കുഴച്ചിട്ട് ഒരു ഉണ്ടയാക്കിയിട്ട് അങ്ങനെ ഷോക്കേസിലേക്ക് കയറ്റം പോലെ വെച്ചുകൊടുക്കും പോലെ വെച്ചുകൊടുക്കില്ലേ നമ്മള്. ഇങ്ങനെ ഇതിങ്ങനെ മൂന്ന് വിരലെന്ന് പറഞ്ഞപ്പോൾ ഈ പള്ളങ്ങനെ പള്ളക്കങ്ങനെ അള്ളാഹു കയ്യും കാര്യം കൊടുക്കുകയാണെങ്കിൽ മൂന്ന് വിരലോട് തിന്നുമ്പോൾ ഒരറ്റടി തരും അല്ലേ. നമ്മൾ അങ്ങനെ തിന്ന് ശീലിച്ചവരല്ലേ. എന്താ ചെയ്യുക, ഇരുന്നവരൊക്കെ മൂന്ന് വിരല് നാല് വിരല്, മൂന്ന് വിരലുണ്ടാവില്ല, എല്ലാവരും നാല് അല്ലെങ്കിൽ അവരെ കാണാതെ അഞ്ച് വിരല്. പക്ഷേ തിന്നുമ്പോഴേ പറഞ്ഞു, ഒരൊറ്റ വറ്റ് വീറാൻ പാടില്ല, ഒറ്റ വറ്റ് കളയാൻ പാടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾക്ക് പൊരുത്തമല്ല. ഞാനും എന്റെ കൂടെ പോയത് കുറെ ചെറുപ്പക്കാരാ, സാധാരണക്കാര്. ഞാനാണെങ്കിൽ അവരെക്കാളും മറ്റാ തീറ്റയുടെ കാര്യത്തിൽ. എങ്ങനെയായാലും വേറെ അത് പറഞ്ഞു, ഒരൊറ്റ വലിയ പ്ലേറ്റില് ഓരോ പ്ലേറ്റ് ഇല്ല, അതിൽ പല സൈസ് മനുഷ്യന്മാരുണ്ടാവൂലേ. മൂക്ക് നൊരുക്കുന്നവനുണ്ടാകും, തുമ്മുന്നവനുണ്ടാകും, അതിലേക്കെ സോഡ കോപ്പി പൊട്ടിച്ചത് പോലെ അതിലേക്കെ തുമ്മൻ ചെയ്യും. എന്നാലും മോമിനികളല്ലേ, സുർബുൽ മോമിനി മഹുവ ശിഫാ. മോമിൻ കുടിച്ചതിന്റെ ബാക്കി വെള്ളത്തിന് ശിഫയല്ലേ, ഉമ്മിന്തിന്ന ഭക്ഷണത്തിന്റെ ബാക്കി ഭക്ഷണത്തിന് ശിഫയല്ലേ. ഒരു വലിയ പ്ലേറ്റ് വലിയ തളിക, അതിൽ ചോറിട്ടു, എല്ലാ കറിയും അതിൽ പാർന്ന് ഓരോരുത്തരും അവരവരെ മുമ്പിൽ നിന്ന് തിന്നാൻ തുടങ്ങി. അൽഹംദുലില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. എല്ലാവരും തിന്നു കഴിഞ്ഞപ്പോൾ ആ തളികയിൽ പിന്നെയും ചോറുണ്ട്. ഒന്നിച്ചു വന്ന ചങ്ങാതിമാര് പറഞ്ഞു, ബാക്കി ഭക്ഷണം എങ്ങനെയാ അടുക്കളയെ കൊണ്ടുപോവുക? സങ്കടപ്പെട്ടു. ആ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾ തിന്നതിന്റെ ബാക്കി തിന്നാൻ എന്റെ പണ്ണങ്ങൾക്ക് എന്റെ പുരയിലെ പണ്ണങ്ങൾക്ക് മടിയില്ല, അവർക്ക് ഇഷ്ടമാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രീതിയാണ്. എല്ലാരും തിന്നിട്ട് സുപ്രയം കൊടുക്കാൻ പോകുമ്പോ ടേബിളിന്റെ മേലെയല്ല ഭക്ഷണം, നിലത്താ ഭക്ഷണം വെച്ചത്. സുപ്രയം കൊടുക്കാൻ പോകുമ്പോ സുപ്രയിലുണ്ട് ഒന്ന് രണ്ട് വറ്റുകൾ, ഒന്ന് രണ്ട് ചോറിന്റെ വറ്റുകൾ ഉണ്ട്. അത് കൈ കൊണ്ടിട്ട് ഓരോന്നോരോന്ന് ഓരോ സ്ഥലത്തു നിന്നും എടുത്ത് വായിലിടുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ആലോചിച്ചു നോക്കുക, തൗഫീഖ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹിനെ ഇത്തിബാഅ് ചെയ്യുക, വെള്ളം കുടിക്കുമ്പോൾ അല്ലേ, മരുന്ന് കുടിക്കുമ്പോൾ പോലും അര ഗ്ലാസ് മാത്രം, അര ഗ്ലാസ് മരുന്ന് കഴിക്കുമ്പോൾ പോലും മൂന്ന് പ്രാവശ്യം, ഒരു ടീസ്പൂൺ മരുന്ന് കഴിക്കുമ്പോൾ പോലും ടീസ്പൂൺ ഒന്നിച്ച് വായിൽ പാടില്ല. കേരളത്തിൽ അങ്ങനെയുള്ള ആലിമ്യങ്ങൾ ഉണ്ടായിരുന്നു, ഒരു ടീസ്പൂൺ വെള്ളം മരുന്ന് ഒന്നിച്ച് വായിൽ പാടില്ല. മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഒരു ടീസ്പൂൺ മരുന്ന് കുടിക്കുക. അത് അള്ളാഹ് കൊടുക്കുന്ന സൗഭാഗ്യമാണ്. ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടാൻ അള്ളാഹന്റെ സഹായം വേണ്ടേ? എത്രയെത്ര ദുആ ഉണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ റഹ്മത്തുൽ ലിലാലമീൻ സയ്യിദുൽ മുർസലീൻ ഇമാമുൽ മുത്തഖീൻ മുഹമ്മദ് മുസ്തഫ ഇങ്ങനെ ദുആ ചെയ്ത് പഠിപ്പിച്ചില്ലേ? اللهم إني أسألك الهدى والتقى والعفاف والغنى തഖ്വയിലേക്കും അമലിലേക്കും മടങ്ങാനുള്ള ഇത്തരത്തിലുള്ള ദുആകൾ ഉസ്താദ്മാരെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്തുള്ള ദുആ അല്ലേ? ഇടക്കിടക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും വെറുതെ നടന്ന് നീങ്ങുമ്പോഴും നമ്മൾ ഈ ദുആ ഇങ്ങനെ ആവർത്തിക്കുക. ഇൻഷാല്ലാഹ് അമൽ ചെയ്യാനുള്ള താല്പര്യം കൂടും.
الدنيا وخاف الفتنة പടച്ച റബ്ബിന് ബുദ്ധിയുള്ള ഒരു കൂട്ടം അടിമകളുണ്ട്. ആ ബുദ്ധിമാന്മാർ ഫിത്നയെ പേടിച്ചു, അല്ലേ, ദുനിയാവിന്റെ ഫിത്നയെ പേടിച്ച് ദുനിയാവിനെ ഒഴിവാക്കി. ദുനിയാവോട് ഒരു ബന്ധമില്ല, പൈസ ആവശ്യത്തിന് പൈസ ഉണ്ടാക്കും, എന്നാലും അതിനോട് വലിയ പിരാതില്ല. ഭാര്യയുണ്ട്, അതിന്റെ അടിമയായി പോയിട്ടില്ല, ഓണ അടിമയല്ല. ഭർത്താവുണ്ട്, നല്ല പെണ്ണുങ്ങളില്ലേ, ഭർത്താവിന്റെ അടിമയല്ല. മക്കളുണ്ട്, മക്കളുടെ അടിമ അല്ല. എല്ലാം ഉണ്ട്, ഒന്നിന്റെ അടിമയല്ല. പിന്നെ ആരാടിമയാണ്? അള്ളാന്റെ അടിമയാണ്. മരിക്കുന്നത് ദുനിയാവിന്റെ അടിമ അല്ല. തൈസ തൈസ അബുദുദ്ദീനാരി ദിർഹമീ, ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമയായാലാ മനുഷ്യൻ നശിച്ചുപോയി. റസൂലുള്ളാഹി, മനുഷ്യൻ പണത്തിന്റെ അടിമയാകാൻ പാടില്ല. പണം പൈസയിലിടാം, പക്ഷേ കലിബിലേക്ക് പണം കയറ്റാൻ പാടില്ല. അല്ലാഹു നമ്മളെ അങ്ങനെയാക്കി തരട്ടെ. അമീൻ പറയേ. എന്നിട്ടോ ഇതെന്ന വിഷയം അവരെന്ത് ചെയ്തെന്നറിയോ? നല്ലറൂ ഫീഹാ ഫലം മാലിമോ അന്നഹാ ലൈസത് ദിഹൈൻ വതനാ, ദുനിയാവിനെ നന്നായിട്ട് നിരീക്ഷിച്ചു, ദുനിയാവിനെ നന്നായി നോക്കി. നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഫലം മാലിമോ അന്നഹാ ലൈസത് ലിഹൈൻ വാതന, ഇത് ജീവിക്കാൻ കൊള്ളുന്ന സ്ഥലമല്ല എന്ന് ബുദ്ധിമാന്മാർ മനസ്സിലാക്കി. ഇത് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമല്ല എന്ന് ആരാ ഇവിടെ ജീവിച്ചേ? സുഖമായിട്ട് ചരിത്രത്തിൽ ആരാ ജീവിച്ച്? ഒരാൾക്കും ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇവിടെ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിപ്രമത്തിലെങ്കിലേ നമുക്ക് പിന്നെ എന്ത് ശങ്ക, നമുക്ക് പിന്നെ എന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഇവിടെ ഒരാൾക്കും ജീവിക്കാൻ ചരിത്രത്തിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് മുടിച്ചൂടാ മന്നന്മാര് കഴിഞ്ഞു പോയില്ലേ, ഫറവോൻ കഴിഞ്ഞില്ലേ, ഹാറു നംറൂദ് കഴിഞ്ഞില്ലേ, ശത്താദ് കഴിഞ്ഞില്ലേ, ഹാമാൻ കഴിഞ്ഞു പോയില്ലേ. ഒരാൾക്കും ഇവിടെ റാഹത്തോടെ ജീവിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരാളും ജീവിച്ചിട്ടില്ല. ഇത് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമല്ല. പിന്നെ എവിടെയാ ജീവിക്കാൻ പറ്റുന്ന സ്ഥലം? അല്ലേ, അല്ലേ, പിന്നെ നമ്മുടെ ദുനിയാവിനെ ഒരാഴമുള്ള കടലായിട്ട് കണ്ടു. അല്ലെ, ഒരാഴമുള്ള കടലാണ്. അങ്ങനെ തോന്നില്ലല്ലോ ഉസ്താദേ, ഒരാഴമില്ലല്ലോ. ഉറപ്പിച്ച് ചുട്ടാൻ പറ്റുമല്ലോ ദുനിയാവില്. നന്നായിട്ട് അല്ലേ, നന്നായിട്ട് വരുന്ന കല്യാണത്തിന്റെ തലേരാത്രി ഡി ജെ ഡാൻസ് നടത്താൻ പറ്റുമല്ലോ, എല്ലാ കുരുത്തക്കേടും നടത്താൻ പറ്റുമല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. മോനെ മോനെ, ഒന്നാലോചിച്ചു നോക്കുക. ഇന്ന് ആരോഗ്യമുള്ളവന് നാളെ രോഗമാണ്, ഇന്ന് കയ്യിൽ പണമുള്ളവന് നാളെ ദാരിദ്ര്യമാണ്, ഇന്ന് റാഹത്തുള്ളവന് നാളെ ടെൻഷനാണ്. അല്ലെന്നാർക്കാ പറയാൻ കഴിയുക? ഇച്ചിനം കൂട് വന്ന് കൽക്കാൻ വന്ന ഒരുപാട് ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. കഴിഞ്ഞ ഉറൂസ് മുബാറക്കിൽ അഹമ്മദ് ഹാജിയുണ്ട്. ഈ ഉറൂസ് മുബാറക്കിൽ അദ്ദേഹത്തിന്റെ മകൻ മൊഹിദീനല്ലേ സ്റ്റേജിലുള്ളത്? എത്ര വേഗത്തിലാ നമ്മുടെ ആളുകളെ മണ്ണ് കൊണ്ടുപോകുന്നത്. ചില ആളുകൾ മരിച്ചു പോകുന്നു, വേറെ ചില ആളുകൾ രോഗികളാകുന്നു. സുബ്ഹാനല്ലാഹ്, കടലിന്റെ തിരമാല പോലെയല്ലേ ആഴമുള്ള പാകത്തല്ലേ പ്രകൃതി ദുരന്തങ്ങൾ കടലിൽ കൂടുക? ആഴമുള്ള ഇടത്തല്ലേ ദുരന്തങ്ങൾ കൂടുക? ദുനിയാവിലാഴമുള്ള കടല, ഇവിടെ രക്ഷപ്പെടാൻ എന്താ മാർഗം? എന്താ മാർഗം? ദുജ്ജത്തൻ വത്തഹദു സ്വാലിഹൽ അഅ്മാലി ഫീഹാ സുഫുനാ, ഇവിടെ രക്ഷപ്പെടാനുള്ള ഏക മാർഗം അമൽ ചെയ്യുക. അമൽ ചെയ്യുക. എഴുന്നേൽക്കുന്നത് സുബ്ഹിയുടെ നേരത്താവുക, ഉറങ്ങുന്നത് ഇശാ കഴിഞ്ഞിട്ടാവുക. ഏത് പ്രായത്തിലുള്ളവരും അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുക. നിന്നെ കഷ്ണം കഷ്ണമായി മുറിച്ചിടപ്പെട്ടാലും
കരിച്ചു കരിച്ചു നിന്നെ പെണ്ണീരാക്കപ്പെടുകയാണെങ്കിലും എന്തായാലും തുറുക്ക് സ്വലാത്തൻ മക്തൂബ സ്ത്രീകളെ പുരുഷന്മാരെ എന്തു വന്നാലും നിസ്കാരത്തെ ഒഴിവാക്കല്ലേ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്തു വന്നാലും നിസ്കാരം ഉപേക്ഷിക്കരുത് എന്താ കിട്ടുന്ന ഗുണം ഓരോ നിസ്കാരം കഴിയുമ്പോ ഈ നിസ്കാരം പറയും ഓരോ നിസ്കാരം കഴിയുമ്പോ നിസ്കാരം പറയും അള്ളാഹു ഇങ്ങനെ കളക്കാൻ തൗഫീഖ് ചെയ്യട്ടെ അതമ്മ റുകുഉഹ വ സുജൂദഹ അതമ്മ ഖിയാമഹ വ റുകുഉഹ വ സുജൂദഹ നിസ്കാരത്തിന്റെ നിർത്തം കൃത്യമായി നിന്നു അതിങ്ങനെ ഫാത്തിഹ സൂറത്തെല്ലാം കൂടിയിട്ട് ഒരു അല്ലേ എല്ലാം കൂടി ഒരു ജാമാക്കി ജ്യൂസാക്കി തോതില്ല ഫാത്തിഹ ഭംഗിയിലോതി സൂറത്ത് ഭംഗിയിലോതി ഇമാമിന്റെ പിറകിലാണെങ്കിൽ ഇമാമിന്റെ ഫാത്തിഹ ഭംഗിയിൽ കേട്ടു ഇമാം സൂറത്ത് ഓതുമ്പോ ഭംഗിയിൽ പിറകുന്ന മൗമൂമ ഫാത്തിഹ ഓതി അവിടെ ഒരു കളി കളിച്ചില്ല കോൽക്കളി കോൽക്കളി കളിച്ചില്ല റുഖൂഇൽ മൂന്ന് ചില മനുഷ്യന്മാർ റുഖൂഇൽ പോയിട്ട് ഇങ്ങനത്തെ തിരക്കൂട്ടുന്നേ നോക്കുക ഇല്ല അങ്ങനെ ദുനിയാവിലില്ലേ നമ്മുടെ ഇവിടെ നോക്കി നോക്കി അങ്ങനത്തെ മനുഷ്യന്മാരില്ലേ അങ്ങോട്ട് പോകൂല പോകാൻ കഴിഞ്ഞാൽ ചില മനുഷ്യന്മാരിങ്ങനെ അളവാക്ക് കൊടുക്കാൻ ഇവന്റെ ജിമാവ് വളരെ ഭംഗിയിലാണ് കൊടുക്കുന്നത് പക്ഷേ പറയാണ് ഇവന്റെ ഭക്ഷണം കഴിക്കൽ വളരെ ഭംഗിയിലാണ് ഇവൻ ഫാൻസ് ഇടല് വളരെ ഭംഗിയിലാണ് ഇവൻ കുപ്പായിടല് വളരെ ഭംഗിയിലാണ് ഇവൻ മീശ വടിക്കല് കിലിശ വടിച്ചല് വളരെ ഭംഗിയിലാണ് ഇവന്റെ എല്ലാം ഭംഗിയിലാണ് നിസ്കാരോ അത് മാത്രം ഒരു ഭംഗിയില്ലാണ്ടാണ് ഇവൻ അല്ല വിടുവോ ഇവൻ അല്ല വിടുവോ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെയല്ലേ തോറ്റു പോകുന്നത് അള്ളാഹ്ക്കൊന്നും ഭംഗിയിൽ കൊടുക്കൂല അപ്പൊ ഭാര്യക്ക് ഇടക്കിടക്ക് ബർഗർ സാൻഡ്വിച്ച് അല്ലേ കബാബ് പറഞ്ഞേ ഷവർമ അല്ലെ കീമ അല്ലെ എല്ലാം വാങ്ങി കൊടുക്കാറുണ്ട് വളരെ ഭംഗിയിൽ അതിനൊന്നും വീഴ്ച വരുത്തൂല അള്ളാഹ്ക്കോ ഒരു കാര്യം ഭംഗിയിൽ കൊടുക്കൂല നമ്മൾ അല്ല വൃദ്ധപ്പെടുവോ പടച്ചോനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുമ്പോ നമ്മൾ അള്ളാഹിനോട് ഇത്രയധികം ചെയ്യുന്നതൊക്കെ വളരെ ഭംഗിയിൽ ചെയ്ത് ചിരിക്കണേ അമ്മ അങ്ങനെ നമ്മളെയൊക്കെ ആക്കിത്തരട്ടെ അല്ലേ അല്ലേ ഒരാൾ നിസ്കാരത്തിന്റെ നൃത്തം ലെവലാക്കി വളരെ മനോഹരമാക്കി സുജൂദിനെ സുന്ദരമാക്കി ഒരാൾ നിസ്കരിച്ചാൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ പഠിപ്പിക്കുന്നു നിസ്കാരം ഇങ്ങനെ പറയുമെന്നാണ് അമ്മ നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ നീ എന്നെ കാത്ത് സംരക്ഷിച്ച പോലെ അമ്മ ഇങ്ങനെ ഓരോ നിസ്കാരവും കഴിഞ്ഞാൽ കേൾക്കാൻ തോഫീഖ് ചെയ്യട്ടെ നമ്മൾ അമ്മി പറയുന്നുണ്ടോ അല്ലാഹു ഇങ്ങനെ കേൾക്കാൻ തോഫീഖ് ചെയ്യട്ടെ ഓരോ നിസ്കാരവും കഴിയുമ്പോ നമ്മൾ ഇത് കേൾക്കാത്തോണ്ട് നമ്മൾ ഭംഗിയിൽ നിസ്കരിച്ചു കൊടുത്താൽ മതി നിസ്കാരം കഴിഞ്ഞതിലൂടെ നിസ്കാരം പറയും ശരിക്കും പറഞ്ഞാലില്ലേ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ചിന്തിച്ചാല് നിസ്കരിക്കുന്ന ആൾക്ക് ഒരു ശ്വാസവും ബാധിക്കൂല ഒരു ശ്വാസവും ബാധിക്കൂല ഒരു രോഗവും സ്ത്രീകളുടെ ഭാഗത്തേക്ക് നമ്മുടെ ഈ പരിശുദ്ധമായ സംരംഭത്തിലേക്കുള്ള സംഭാവനയ്ക്കുള്ള ബക്കറ്റ് വരുന്നുണ്ട് കയ്യിലുള്ള തുകകൾ വളരെ ഇഖ്ലാസോടെ ഇൻഷാ അല്ലാഹ് നമ്മൾ സദഖ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു അല്ലാഹു തആല ചെയ്യുന്ന സദഖയിൽ ബർക്കത്ത് ചെയ്യട്ടെ അല്ലാഹു തആല അധികമായിട്ട് മരിക്കുവോളം സദഖ ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ അപ്പോ ഉറപ്പാണ് ഉറപ്പാണ് നിസ്കരിച്ചു കഴിഞ്ഞതോടുകൂടെ ഒരു കാവൽ വരും വരും അതേസമയത്ത് ഒരാൾ നിസ്കാരം 50-50 തോന്നിയ പോലെ നിസ്കരിച്ചു നിസ്കാരത്തിന്റെ റുകൂഉകൾ നേരെയായില്ല നൃത്തം നേരെയായില്ല സുജൂദ് നേരെയായില്ല നിസ്കാരം കഴിഞ്ഞതോടുകൂടെ നിസ്കാരം പറയുമെന്നാണ് എന്താ പറയാ വയ്യാക്കല്ലാഹു കമാ വയ്യഴുത്തനീ അമ്മ നിന്നെ നശിപ്പിച്ചു കളയട്ടെ അമ്മ നിന്നെ പാഴാക്കി കളയട്ടെ അമ്മ നിന്നെ മോശമാക്കട്ടെ കമാ വയ്യഴുത്ത നീ എന്നെ നീ മോശമാക്കിയ പോലെ ശാപം കിട്ടും നിസ്കാരം മോശമാക്കിയാലേ
അതുകൊണ്ട് ഇൻഷാല്ലാഹ് ഇന്നു മുതൽ അങ്ങോട്ട് അമലുകൾ ഭംഗിയിൽ ചെയ്യാൻ തയ്യാറായാൽ ഉറപ്പാണ് ഉറപ്പിനെ. ബാക്കിയുള്ള അമലെന്ന് പറയണ്ടല്ലോ, നോമ്പ് പിന്നെ ഏകദേശം ഒക്കെ നോക്കുമല്ലോ. പിന്നെ നമ്മൾ നമുക്ക് ഇൻഷാല്ലാഹ് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം ഉണ്ട് ഇൻഷാല്ലാഹ്. മാവിന്റെ രണ്ടാം ഭാഗം അല്ലേ, ഈ ഭാഗം അമലുകളുമായി ബന്ധപ്പെട്ട ഭാഗം തീർന്നാല് ഒരു മണിക്കൂർ ഏകദേശം ആയില്ലേ. രണ്ടാം ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്തെന്നറിയോ, രണ്ടാം ഭാഗം കൃത്യമായിട്ട് ഒരേ 9:30 തുടങ്ങിയ 10:30 ഒരു മണിക്കൂറായി, ഒരു ഭാഗം കൂടി പറയാനുണ്ട്. കൃത്യമായിട്ട് ഇരിക്കണേ, 11:30 മാത് ഓഫ് ആവും, താനെ ഓഫ് ആയിക്കോളും, അതിന്റെ പുറം മേലെ പോവില്ല. കിടിഞ്ഞു പോവില്ല, ഒരു മണിക്കൂർ കൂടി വേദന. ഇതൊരു ചെറിയൊരു ബ്രേക്ക്, ഇരിക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, കണ്ണാട്ട് എല്ലാവരും നിന്നെ പ്രായമുള്ള ആൾക്കാരല്ലാത്ത എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത സ്റ്റേജ് മേലുള്ളവരും നിൽക്കരുത്, നിങ്ങൾ നിന്നാ മതി. ഇരിക്കുന്ന ആള് നിന്നിട്ട് ബുദ്ധിമുട്ടുള്ള നിൽക്കണ്ടേ, ബുദ്ധിമുട്ടുള്ള നിൽക്കണ്ട. നിങ്ങൾ നിൽക്കുന്നു പറയാൻ അർഹനല്ല ഞാൻ. ഒന്ന് എന്റെ കൂടെ ചൊല്ലിയേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മൂന്ന് വട്ടം ഉറക്കെ, സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഉറക്കെ മൂന്ന് വട്ടം ഒന്നുകൂടി. സ്പീഡ് കൂട്ടണ്ട മുമ്പിനിങ്ങളെ, ബസ് കയറിയിട്ട് കണ്ടക്ടർ പറഞ്ഞത് വേദികൾ എന്ന് പറഞ്ഞാൽ നടക്കുക. മൂന്ന് യാദൽ ജലാലി വല്ലിക്കറാം, വളരെ ഇഖ്ലാസോടെ യാദൽ ജലാലി വല്ലിക്കറാം. മൂന്ന് സലാമും കൗലം മിൻ റബ്ബിർ റഹീം, ഉറക്കെ ചൊല്ലേ, സലാമും കൗലം മിൻ റബ്ബിർ റഹീം. ഒന്നുകൂടി, മൂന്ന് സാധാരണ സ്വലാത്ത്, സല്ലല്ലാഹു മുഹമ്മദ്. اللهم صل على محمد. രണ്ട് കയ്യിൽ ഓതിയ തല മുതൽ കാലിന്റെ അടിവരെ തടകി ഇരിക്കെ, അല്ലാഹു തആല ഈ ദിക്ർ സ്വലാത്തിന്റെ എല്ലാ ഭാഗത്തും തുടങ്ങണേ, എല്ലാ ജോയിന്റ്സിലും അല്ലാഹു ഈ ദിക്ർ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കൽബിന് അല്ലാഹു ഇൻഷിറാഹ് വിശാലത പ്രദാനം ചെയ്യട്ടെ. നമ്മളെ അല്ലാഹു അവന്റെ സ്വാലിഹീങ്ങളിൽ പൊടുത്തി തരട്ടെ. നമ്മുടെ ഭാര്യ മക്കളെയും നമ്മയും അല്ലാഹു കബൂൾ ചെയ്യട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കുള്ള പുറത്തു കൊടുക്കട്ടെ. ഈ ദിക്ർ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ തടികളിലെ എല്ലാ രോഗങ്ങളെയും അല്ലാഹു ശിഫയാക്കി തരട്ടെ. അത്ഭുതകരമായ ശിഫ നമുക്ക് അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ലോക മുസ്ലിമീങ്ങളെ അല്ലാഹു ഖൈറിലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേൾക്കണേ, വിഷയത്തിന്റെ ഒരു ഭാഗം, പരലോകം മനോഹരമാകാൻ നമ്മൾ അമല് ചെയ്യണം. ആ സുന്ദരമായ വലിയ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ലളിതമായ അമല് ചെയ്യണം, അതാണ് ഒന്നാം ഭാഗം. രണ്ട്, പരലോകം മനോഹരമാകാൻ എന്താ വേണ്ടത്? രണ്ടാമത്, അല്ലാഹു തആല നിരോധിച്ച എല്ലാ നിരോധനങ്ങളെയും ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണം. ശരിക്കും കേൾക്കണേ, പരലോകം മനോഹരമാകാൻ ശരിക്കും കേൾക്ക്, ഒന്ന് നന്നായി നാം അമല് ചെയ്യണം, ഫർളും സുന്നത്തും കൃത്യമായി ചെയ്യണം. ഇൻഷാല്ലാ പരലോകം മനോഹരമാകാൻ മൻഹിയാത്തുകളെ ഉപേക്ഷിക്കണം, അള്ള നിരോധിച്ച മുഴുവൻ വസ്തുക്കളെയും ഉപേക്ഷിക്കണം. ഇവിടെയും നാം തിരിച്ചറിയണം, പടച്ചുറപ്പ് നമ്മോട് ഉറപ്പുള്ളത് കൊണ്ടല്ല കുറെ വിഷയങ്ങളെ ഹറാമാക്കിയത്. എന്തിനാ അള്ള കള്ള ഹറാമാക്കിയത്? എന്തിനാ അള്ളാഹു തആല പെണ്ണിനെ ഹറാമാക്കിയത്? എന്തിനാ അള്ളാഹു തആല
പലിശയെ ഹറാമാക്കിയത്? എന്തിനാ അല്ലാഹു തആല മാതാപിതാക്കളെ ചീത്ത പറയൽ ഹറാമാക്കിയത്? അതുകൊണ്ട് ഒരുപാട് വ്യക്തിപരമായ ഗുണങ്ങളുണ്ട്, കുടുംബപരമായ ഗുണങ്ങളുണ്ട് അല്ലെ, സാമൂഹ്യമായ ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. എല്ലാ ചിന്മയും ജീവിതത്തിൽ ഉണ്ടാകും, അതുകൊണ്ടല്ലേ കള്ള് എല്ലാ ചിന്മകളുടെയും മാതാവാണ്. എല്ലാ തോന്നി മാസം ഉണ്ടാകുക കള്ള് കുടിച്ചാലാണ്. കുടിച്ചാൽ പിന്നെ നിസ്കരിക്കാൻ ഏകാഗ്രതയില്ല, ലഹരി പിടിച്ച തടിയിലേക്ക് പിന്നെ അള്ളാൻ ഓർമ്മയില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മനുഷ്യന് ഓർമ്മയില്ല, ഉമ്മയെ അറിയില്ല, പാപ്പയെ ഓർമ്മയില്ല, മനുഷ്യന് പിന്നെ ഒന്നും ഓർമ്മയേയില്ല. ലഹരി അങ്ങ് പിടിച്ചു, കള്ളല്ല കഞ്ചാവ് എന്തായാലും അതങ്ങ് തടി കയറിയ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മ ഉണ്ടാകണം. ആരേ അള്ളാനെ കള്ളങ്ങ് പോയാൽ ഓർമ്മ ഉണ്ടാവൂല. ആ പോട്ട് അള്ളാൻ നമ്മുടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഉമ്മയെ ഓർമ്മ ഉണ്ടാവോ? സ്വന്തം ഉമ്മാന്റെ അടുത്ത് പോയിട്ട് എന്റെ ആയിഷ എന്തൊരു ഭംഗിയാണ് സ്വന്തം ഓള് ഓളെ പുരേ പോയതാ, കള്ളം കുടിച്ചിട്ട് പുരയില് വന്നു. പ്രിയപ്പെട്ട ഉമ്മ, അത് 70 വയസ്സിൽ മേലുണ്ട്, നിസ്കരിച്ചിട്ട് ഇക്കറും ചൊല്ലിട്ട് മുഖമക്കനെ കെട്ടി ആ നിസ്കാരം പോയിട്ട് ഇരിക്കുകയാണ്. അടുത്ത് പോയിട്ട് ആയിഷ എന്തൊരു സ്വന്തം ഓള് പേര് വിളിച്ചിട്ട് പറയുന്നേ, ഉമ്മാക്കാകെ പേടിയായി. മാത്രല്ല ഭാര്യ പുരയെ പോയത് കൊണ്ട് പുരയിലാകെ ഉമ്മയുള്ള മോന് ഭക്ഷണം വിളമ്പിയിട്ട് കാത്തിരിക്കുകയാണ്. ഇടക്കിടക്ക് മോനി പണിയുണ്ട് കണ്ണുപിടിക്കല്, അന്ന് ഇങ്ങനെ ഒരിക്കലും പറയലില്ല. ആ ദിവസം കുറച്ചധികം കുറിച്ച് പോയിട്ടുണ്ടാവും. പോയിട്ട് ഇങ്ങനെ പറയണം, ആയിച്ച എന്തൊരു ഭംഗിയാണ്, എന്റെ പല്ലുകൾക്ക് എന്ത് ഉമ്മന്റെ പല്ലെല്ലാം കഴിഞ്ഞു പോയിട്ടുള്ളു. ഈ പയൻ നോക്കുമ്പോ പല്ല് കാണാൻ എന്ത് പല്ല്, പണ്ട് ഓർമ്മല്ലേ ഒരു കള്ളുകുടിയൻ അല്ലേ, ഒരു കള്ളുകുടിയൻ, ഒരു കള്ളുകുടിയൻ കല്ലെടുത്തിട്ട് അറിയാണ് കല്ലാണെങ്കിലോ. പോയിട്ട് കൊള്ളുന്നത് കൊള്ളേണ്ടടുത്തല്ല, ഇതിൽ നായയെ അറിയുന്നത് കള്ളു കൊള്ളുന്നത് കല്ല് പോയിട്ട് പോകുന്നത് വേറെ വയ്ക്കാണ്. അത് കണ്ടപ്പോ ഈ കല്ല് കള്ളുപിടിച്ചവനെ കല്ല് കല്ലെറിയാൻ നടക്കുവോ, കല്ലിങ്ങനെ അവിടെ ഈ മണി വേറൊരു കള്ളുകുടിയത് കണ്ടിട്ട് കളിസാമ്പിന് കേറ് കൊള്ളാതെ നായ മാറി മാറി നടക്കുന്ന കണ്ടപ്പോ മറ്റേ കള്ളുകൂടെ കൈമുട്ടുകയാണ്. ഇതാണെങ്കിലോ ഇങ്ങനെ പോവാ, നേരെ ആകുന്നില്ല, കല്ല് നേരെ പോകുന്നില്ല, കൈ നേരെ പോകൂലല്ലോ. സ്വന്തം ഉമ്മയെ കണ്ടിട്ട് ഭാര്യയാണെന്ന് പറഞ്ഞു പോകുന്നു. എത്ര സംഭവമുണ്ട്, രാത്രി ഉറങ്ങുന്ന നേരത്ത് ഉമ്മയെ മാനഭംഗപ്പെടുത്തിയ മക്കള്. ഇപ്പൊ ഈ കള്ളുടിക്കലില്ലപ്പോ ഇപ്പൊ നമ്മുടെ ഈ തീരപ്രദേശങ്ങളിലൊക്കെ കാണുന്ന ഒരു ഏർപ്പാടെന്ന് അറിയോ? മറ്റത് പരിപാടി അത് 20 വയസ്സ് താഴെയുള്ള കുട്ടികളില് കുക്ക വലിക്കലല്ല, സിഗരറ്റിന്റെ ഉള്ളിലുള്ളത്. ഇപ്പൊ കഴിഞ്ഞ 2-3 ആഴ്ചയുടെ ഇടയില് കണ്ണൂരും പഴയങ്ങാടി ഇതിലിങ്ങനെ പുതിയങ്ങാടി ഇങ്ങനെ ഈ നേത്രാവതി പുഴയുടെയും വളപട്ടണം പുഴയുടെയും ഇടയിൽ വെച്ച് പിടികൂടിയ ആൾക്കാരെ കയ്യിൽ നിന്ന് പിടിച്ചതൊക്കെ സിഗരറ്റ്, സിഗരറ്റിന്റെ ഉള്ളിലുള്ള തുബാക്കോ ചപ്പ് കളഞ്ഞിട്ടാണ് മറ്റത് കെട്ടുക. തിരിയില്ലല്ലോ, നല്ല നല്ല കിക്ക് കിട്ടുക, മാറൂല, നടക്കൂല, തിരിയൂല, തേൻ കുടിച്ച കരടി കിടക്കും പോലെ കിടക്കുകയാണ്. രാഹുൽ മഴപോതും അറസ്റ്റൊക്കെ ഇങ്ങനെ കാണുകയാണ്. അതും 20 വയസ്സ് താഴെയുള്ള കുട്ടികള്. എന്തുകൊണ്ടാ കുല്ലു മുസ്കിരിൻ ഹറാർ, എല്ലാ ലഹരി പദാർത്ഥങ്ങളെയും ഹറാമാക്കിയത് എന്തുകൊണ്ടാണ്? ഇവൻ പിന്നെ ഒരു ജോലിയും ചെയ്യില്ല, ഇവനെ പിന്നെ ഉമ്മാക്ക് കിട്ടൂല, ഉപ്പാക്ക് കിട്ടൂല, ഇവനെ ഭാര്യയ്ക്ക് കിട്ടൂല. അതുകൊണ്ട് അള്ളാഹു തആല തീരുമാനിച്ചു വേണ്ട, എന്റെ അടിമകൾ ആരും ലഹരി നുണയണ്ട, കള്ളു കുടിക്കണ്ട. അള്ള ജീവിതത്തിലും നല്ല തീരുമാന, നമുക്ക് വേണ്ടി ആ തീരുമാനം എടുത്ത്, അല്ലാണ്ട് നമ്മളോട് വെറുപ്പുള്ളത് കൊണ്ടല്ല. ഓർമ്മല്ലേ പള്ളി കയറി നിസ്കരിക്കാൻ തീരുമാനിച്ച ഒരു കള്ളുകൂടിയൻ, സ്വഹാബത്ത് റസൂലുള്ളാന്റെ കാലമാണ്. സൂറത്തുൽ കാഫിറൂന ഓതി ഓതി കുലിയാ അയ്യുഹൽ കാഫിറൂൻ, ഏ അവിശ്വാസികളെ, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന വിഗ്രഹങ്ങൾക്ക് നിങ്ങളുടെ ലാത്തേക്കും മനാത്തേക്കും ഹുബുലുല്ലയിലേക്കും ഞാൻ ഇബാദത്ത് ചെയ്യുന്നു. മുസ്ലിം ഓതുന്നേ ഞാൻ മറന്നുപോയി, അങ്ങനെ എന്തെല്ലാം മറന്നുപോകണ്ട്, ഞാൻ പറഞ്ഞു നേരത്തെ ഉമ്മാനെ മറന്നുപോയി, ഓണായി പോയി, അതെല്ലാം മറന്നുപോയി. ഇത് കേട്ടപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞേ, നബിയേ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, തീരുമാനം വേണം, ഖണ്ഡിതമായ തീരുമാനം, കള്ളു വേണ്ട നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനം എടുത്തുകൂടാ, അപ്പോ അല്ലാഹുവിൽ നിന്ന് വന്നോ തീരുമാനം. അതാണ് ലാ തഖറബു സ്വലാത വാന്തും സുഖാറാ. അത് രണ്ടാമത്തെ
തീരുമാനമാണ്. ആദ്യം കള്ളിനെ കുറിച്ച് എസ് എൽ ഹംദി മൈസരി അത് പറഞ്ഞു, രണ്ടാമത് നിക്കരിക്കും അടുക്കും കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞു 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 പിന്നെ നിക്കരിക്കാണ്ട് കുടിച്ചിട്ട് കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങി. അലി റളിയല്ലാഹുവിന്റെ വിവാഹ സദ്യക്ക് വേണ്ടി വാങ്ങിയ ഒട്ടകത്തെ കുത്തി ഉറച്ചു കളഞ്ഞു ചോദിക്കാണ്ട് കള്ളു കുടിച്ചിട്ട്. അപ്പോഴാണ് ഇത് അവസാനം പൂർണ്ണമായിട്ട് നിരോധിച്ചു. പക്ഷേ ഇതാണ് റഹ്മാനായ അല്ലാഹു നമ്മോട് ഉറപ്പുള്ളത് കൊണ്ടല്ല ആ കള്ള് നിരോധിച്ചത്. ഇതിനിടെ മുസ്തഫ കമാൽ പാഷ എന്ന കേരളത്തിലെ ജഡ്ജി പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ, ആണുങ്ങൾക്ക് നാല് ഘട്ടങ്ങൾ എന്താ പെണ്ണുങ്ങൾക്ക് നാല് കെട്ടിക്കൂടെ, ആണുങ്ങൾ നാല് കെട്ടുന്നത് അല്ലേ, ആണുങ്ങൾ നാല് കെട്ടുന്നത് നാല് ഗർഭപാത്രങ്ങളെ ഒരാണേറ്റെടുക്കുക. ഇവിടെ നോക്കുക, നാല് ഒരു പെണ്ണുങ്ങള് നാല് ആണുങ്ങളെ ഏറ്റെടുത്ത് അങ്ങനെ ഉണ്ടാവും. ഒരാണുങ്ങൾ നാല് ഗർഭപാത്രത്തെ ഏറ്റെടുത്താൽ ഒരു പുരുഷനും അല്ലെ ഒരു സ്ത്രീയുമായിട്ടുണ്ടാകുന്ന ഒരേ കുട്ടിയാണ് ഉണ്ടാകുക. അതേസമയത്ത് ഒരു പെണ്ണുങ്ങൾ നാലാളെ കെട്ടി അങ്ങനെ ഉണ്ടാവും. ഇത് അന്തമ്മയുടേതാണോ അക്കുവിന്റേതാണോ ഇത് മമ്മിന്റേതാണോ അല്ലാഹു നമുക്കറിയില്ല. മണപ്പിച്ചൊക്കെ എന്റെ അപ്പൊ മൂന്നാളതുമല്ല അല്ലേ കുട്ടിയെ കട്ടറസ് ഉണ്ടാവോ? എന്തിനാ എന്തിനാ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യഭിചാരം നിരോധിച്ചത് എന്തിനാണ്? എന്തിനത്? പിന്നെ ലോകത്ത് ഉപ്പയൊത്ത ഉമ്മയൊത്ത ഒരു കുട്ടിയും ജനിച്ചു വീടില്ല. ലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിശത വസാ സബീല. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അത് മോശമായ പ്രവർത്തനമാണ്, നീചമായ അല്ല മാർഗമാണ്. മുഅ്മിനെ നിനക്കത് പാടില്ല. ഒരു മുഅ്മിനായ മനുഷ്യനത് ചെയ്യൂല. കാരണം അറിയോ, അത് ചെയ്ത് നമുക്ക് എന്തിനാ വ്യഭിചാരവും നമുക്ക് എന്തിനാ കള്ളും? പടച്ചറപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട് സ്വർഗലോകത്തുകളേ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, മലായിക്കത്തുകൾക്ക് സ്വർഗമില്ല. 24 മണിക്കൂറും അള്ളാഹ് ഇബാദത്ത് ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും മലകൾക്കും മരങ്ങൾക്കും ചരൽക്കല്ലുകൾക്കും സസ്യലതാദികൾക്കും സ്വർഗമില്ല. മനുഷ്യ നിനക്ക് വേണ്ടിയാണ് അള്ളാഹു താല സ്വർഗം ഒരുക്കി വെച്ചത്. ആ സ്വർഗത്തിലുള്ളതെന്താണ്? കാണാൻ നല്ല ഭംഗിയുള്ള പെണ്ണ ആ സ്വർഗത്തിലില്ലേ? വേണ്ട, ദുനിയാവിലെ ഒരു പെണ്ണിനെയും നമുക്ക് വേണ്ട. കന്നഹുന്നൽ യാഖൂതു വൽ മർജാൻ ലം യതുമിദുഹുൻ ഇൻസുൻ ഖബ്ലഹു വലാ ജാൻ. ഗോമേതകം പോലുള്ള മുത്തു പോലുള്ള മാണിക്യം പോലുള്ള ഒരു ജിന്നോ മനുഷ്യനോ അതിനു മുമ്പ് തൊട്ടിട്ടില്ലാത്ത എത്രയെത്ര ഹൂറുൽ ഈങ്ങളാണ് കാത്തിരിക്കുന്നില്ലേ നിന്നെ സ്വാഗതം ചെയ്യാൻ? ആഖിറത്തിൽ നിനക്ക് ഹൂറുൽ ഈങ്ങുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ദുനിയാവിൽ നിനക്ക് വ്യഭിചാരം? മോനെ വാട്സാപ്പിൽ നിനക്കൊരു ഗേൾഫ്രണ്ട് വേണ്ട, ഒരു പെണ്ണുമായും നമുക്കൊരു വ്യഭിചാരം വേണ്ട. ആവശ്യമില്ല, സ്വർഗത്തിലില്ലേ? ഒന്ന് കാത്തുനിൽപ്പ് ഞാൻ പറഞ്ഞുതരാം. രാത്രി വിളിച്ചിട്ട് ഒരുത്തം പറഞ്ഞു ഫോട്ടോ കണ്ടു അങ്ങനെയാണല്ലോ. ഇപ്പൊ സ്കൈപ്പ് ഉണ്ട്, 3G മൊബൈൽ ഉണ്ട്. ഇവിടെ പ്രായമുള്ള മോനിങ്ങളെ അല്പം ക്ഷമിക്കണേ, മനസ്സിലാകുന്നില്ലെങ്കിൽ സ്കൈപ്പ് ഉണ്ട്, പിന്നെ മറ്റേ 3G മൊബൈൽ ഉണ്ട്. ഒരു പെണ്ണിനെ പെണ്ണിന്റെ ഫോട്ടോ വിളിച്ചിട്ട് പറഞ്ഞു, അതാ എന്റെ കസ്റ്റഡിയിൽ ഈ പെണ്ണ്, പിന്നെ എന്താ പറയണത്, ഉച്ചലം കൂടെ നിന്ന് ഫോൺ വിളിക്കുകയാണ്, ബന്ദി ഒട്ടക്കൽ എന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പെണ്ണുണ്ട്, അല്ലെങ്കിൽ ബന്ദി ഒടുന്നൊരു ഫോണ്, അല്ലെങ്കിൽ കുമ്പള എന്നൊരു ഫോണ്, കാസർഗോഡത്തെ ഒരു ഫോണ്, എന്റെ കസ്റ്റഡിയിൽ ഇങ്ങനെ ഒരു പെണ്ണുണ്ട്, ഇനി വരുന്നോ? അപ്പോ പിന്നെ പിന്നെ ഒരു മണിക്കൂർ നീ കാത്തു നിന്നാൽ വേറെ ഒരു പെണ്ണുണ്ട്, മറ്റൊരു പെണ്ണ് കണ്ടുകൊടുത്തു, ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള. ഇപ്പൊ നീ വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു പെണ്ണ് അതിന്റെ കാലല്ലേ, മത്തിയുടെ ചാകര പോലെ, അയിലയുടെ ചാകര പോലെ, പെണ്ണിന്റെയും വ്യഭിചാരത്തിൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പൊ നീ വരികയാണെങ്കിൽ ഈ പെണ്ണുണ്ട്, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അവള് പോകും, പിന്നെ ഇതിനേക്കാളൊക്കെ എത്രയും ഭംഗി രണ്ടാമത്താണല്ലോ, എനിക്ക് അത് മതി, അത് വേണ്ട. അല്ലേ, നമ്മൾ കാത്തിരിക്കൂലേ? പറഞ്ഞോട്ടെ, ഒന്ന് മരിക്കൂടെ കാത്തിരുന്നോടെ, തുടങ്ങിയാവിലെ പെണ്ണ് ഇത് പറഞ്ഞുതരാം. എത്ര ഭംഗിയുള്ള പെണ്ണായാലും പോലെ, ചുഹി ചോളയെ പോലെ, കത്രീന കൈഫിനെ പോലെ, ഹേമമാലിനിയെ പോലെ, ഐശ്വര്യ റായിയെ പോലെ, നവ്യ നായരെ പോലെ, ദിവ്യ ഉമ്മിയെ പോലെ, കാവ്യ മാധവനെ പോലെ, മഞ്ജു വാര്യരെ പോലെ, ഇപ്പൊ
പെണ്ണിന്റെ പേര് പറഞ്ഞതാണ്. നിങ്ങൾക്ക് അറിയുന്ന കുറെ പെണ്ണിന്റെ പേര് പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെ ദുനിയാവിൽ കിട്ടുകയാണ്, ദുനിയാവിലെ ഏതോ സുമുഖിയായ സുന്ദരിയായ ഒരു പെണ്ണിനെ നിനക്ക് കിട്ടിയെന്ന് കരുതുക. മോനേ, ഭംഗി അധികമുള്ള പെണ്ണിന്റെ വിയർപ്പിനെന്തൊരു നാറ്റമാണ്. ഉണക്ക തരണ്ടി നാടൻ പോലെ ഭംഗിയല്ലുണ്ട്. ശരിയാണ്, ഇന്ന് കൂടി കുളിക്കോ, ഒന്നും കൂടി കുളിക്കോ. ഓള് കുളിച്ചിട്ട് വന്നു, നേരത്തെ മാറിയ മൂക്കല്ലേ നിന്റെ പിന്നെ നാളെയാണ്. ഒന്നും കൂടി കുളിക്കോ, നോക്കണം ഭംഗിയുടെ അന്ന് എല്ലാ ഔസാഫും ഒന്നിച്ചു കൊടുക്കൂല. അല്ലേ, ചില പെണ്ണുങ്ങൾ വായ പൂട്ടി പിടിച്ചാൽ നല്ല ആണുങ്ങൾക്ക് ഇതാണ് അവസ്ഥ. പെണ്ണുങ്ങൾക്ക് രക്ഷപ്പെടിക്കണ്ട. അല്ലേ, ദൂരെ നോക്കുമ്പോ നല്ല കട്ടിമീശയാണ്, കട്ടിമീശയുള്ള ചെറുപ്പക്കാരനാണ്, ചുവന്ന ചുണ്ടാണ്, കറുത്ത തലമുടിയാണക്കുടിയുള്ള കടമാ, 25 വയസ്സിന്റെ നിറ യൗവനമാണ്, നല്ല ചോരത്തിളപ്പാ, നല്ല മോഡലാണ്, നല്ല മോഡുവാണ്. അല്ലേ, അടുത്ത് വിളിച്ചു, നമുക്കൊന്ന് ശരീരം പങ്കിടാ, നല്ല പ്രൈവസി ഉണ്ട്, വീട്ടിൽ ആരുമില്ല, ഒന്നിങ്ങ് വരുന്നോ. അവൻ നിന്റെ വീട്ടിൽ വന്നോ, അവൻ നിന്റെ വീട്ടിൽ വന്നോ, കിടപ്പറ പങ്കിടാൻ വേണ്ടി. റോയൽ മിറാജിന്റെ അത്തർ പൂശി നീ ഒരു നല്ല നൈറ്റി അണിഞ്ഞ് കാത്തിരിക്കുന്നു അവനെ. അവൻ വന്നോ നിന്റെ മുന്നിൽ നിന്നു, പക്ഷേ വരുമ്പോ വായെല്ലാം പൂട്ടി പിടിച്ചിട്ട് ചെറിയ പുഞ്ചിരി പുഞ്ചിരിക്കുമ്പോ നല്ല നല്ല സുഖമുണ്ടായിരുന്നു കാണാൻ, നല്ല വാഹറ്റുണ്ട്. ഒന്ന് വെളുക്കച്ചിരിച്ചു, ചുമിയാവിലുള്ള പല്ല് മുഴുവനതാ ചെരയിടത്തി മൂർച്ചയുള്ള ഒന്ന് അങ്ങോട്ട് തെക്കോട്ട് ഒന്ന് വടക്കോട്ട് വായിലെ പല്ലെല്ലാം കൂടി പുറത്തുകൊണ്ടിരുന്ന. നിങ്ങളെ ആയിപ്പോയോ വാട്സാപ്പിൽ ഞാൻ സ്നേഹിച്ചത്, ഒന്നും കൂടി ചിരിച്ചെന്ന് പറഞ്ഞു പേടിയാകുക. ഡ്രാക്കുളയെ പോലെ പല്ലെല്ലാം കൂടി വായെന്നെങ്കിൽ കുറച്ചേക്ക് തുളമ്പുകയാണ് വീരെങ്കിൽ വിളാൻ വരും പോലെ ഒന്ന് പോവോ നിങ്ങളും ചോദിച്ചു. ദുനിയാവിലെ ഭംഗി എന്ന് പറഞ്ഞ അങ്ങനെയാണ്, ദുനിയാവിലെ ഭംഗി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാണാനുണ്ട് കുറെ ഭംഗികൾ, ഒന്ന് അള്ളാഹുവിന്റെ ഭംഗിയാണ്, രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭംഗിയാണ്, മൂന്ന് ഹൂറുൽ ഈങ്ങളുടെ ഭംഗിയാണ്. കണ്ടാലും കണ്ടാലും ആ ഭംഗി ആസ്വദിച്ചിട്ട് മതി വരില്ല. അതുകൊണ്ട് കാത്തിരിക്കാ, ദുനിയാവിൽ വ്യഭിചാരം വേണ്ട മോനെ, ഇവിടെ വ്യഭിചാരം വേണ്ട. എന്തേ നിനക്ക് അള്ളാഹുത്താല വ്യഭിചാരം ഹറാമാക്കിയത്? നോക്കണം, മക്കളില്ലാത്ത ഉപ്പയില്ലാത്ത മക്കളുണ്ടാകും. ആ കുട്ടികളെ കൊണ്ടൊരു ഗുണവുമില്ലല്ലോ അല്ലേ. ഉപ്പാക്ക് ഉത്തരവാദിത്വമില്ല, ആ മക്കളെ ഉത്തരവാദിത്വം ഉമ്മാക്ക. ഉമ്മാക്കാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല അല്ലേ. ഹലാലായ ബന്ധത്തിലൂടെ ജനിക്കാത്ത കുട്ടികളുടെ ഉത്തരവാദിത്വം. ഒരു ഖാലിദും ഒരു മുഹമ്മദും ഒരു നബീസയും തമ്മിൽ ബന്ധപ്പെട്ടു ഹറാമായ വഴിയിൽ. നബീസാക്കൊരു എന്താ പറയണ്ട ജാരസന്താനം, ഒരു വ്യഭിചാരത്തിനോട് ഉണ്ടായ കുട്ടിയുണ്ടായി. ഇപ്പൊ ഇന്ത്യൻ നിയമപ്രകാരം DNA ടെസ്റ്റ് എല്ലാം ചെയ്ത് മുഹമ്മദിന്റെ കുട്ടിയാന്ന് ഉറപ്പിച്ചാലും ശരീഅത്തുൽ ഇസ്ലാമില ഉപ്പാക്കുത്തരവാദിത്തമില്ല. കാരണം വ്യഭിചാരത്തിനുണ്ടായ കുട്ടിയല്ലേ, ഉമ്മാക്കാൻ ഉത്തരവാദിത്തം. ഇങ്ങനെ നോക്ക്, സമുദായത്തിൽ പെണ്ണുങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിപ്പോകും. അല്ല, തീരുമാനിച്ചു വേണ്ട വ്യഭിചാരം. അത് മാത്രല്ല, പിന്നെ നീയാ വേണ്ടാവൂല, വ്യഭിചാരം വേണ്ട. അല്ല, ഒരു തീരുമാനവും വെറുതെ എടുത്തിട്ടില്ല. എല്ലാ തീരുമാനവും നമുക്ക് സന്തോഷം നൽകുന്നതാണ്, സുഖം നൽകുന്നതാണ്, പ്രയോജനം നൽകുന്നതാണ്. അതുകൊണ്ട് ഇത്തഖിൽ മഹാരിമ തഖുൻ അൽബദനാസ്, ജനങ്ങളിലെ ഏറ്റവും നല്ല ആബിദാകാൻ വേണ്ടി ഇനി എല്ലാ ഹറാമിനെയും സൂക്ഷിക്കുക. അത് പലിശയായാലും മാതാപിതാക്കളെ ഉറപ്പിക്കലായാലും സ്ത്രീകളെ ഭർത്താക്കന്മാരോട് നന്ദി കേട് കാട്ടലായാലും ചെയ്യുന്ന ഓരോ തെറ്റും ചെയ്യുന്ന സമയം വരുമ്പോ ഇത് ഞാൻ ചെയ്യുന്നില്ല, ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഭാഗത്തു നിന്ന് ശിക്ഷയല്ലേ വരിക. എപ്പോഴും ഓർമ്മിക്കണം, നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പാളിച്ച ഞാൻ പറഞ്ഞുതരാം. മൊബൈൽ ഫോണിങ് ഇങ്ങനെ അടിക്കുമ്പോ ഇവന്റെ ഫോണിൽ എടുത്തില്ല, അത് ഓഫാക്കി, അതും കുറെ അടിച്ചിട്ട് നിർത്തി, പിന്നെ കുറച്ചിട്ട് പോകും, പിന്നെ അടിച്ചു എന്നാ നോക്കണം. ഇത് കടപ്പണ്ട് കൊടുത്തത് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, എന്തോ ഒരു മൂമിനായ മനുഷ്യൻ വേറൊരു മൂമിനായ മനുഷ്യനെ വിളിക്കാൻ ഒരാളെ തല താഴ്ത്തി പിടിച്ചിട്ട് നല്ല ഉറങ്ങുകയാണ്.
കരച്ചിൽ വരികയാണ്. പുരയിൽ പോയിട്ട് ഉറങ്ങണ്ടാണ് ഇങ്ങനെ ഉറങ്ങുന്ന കാണുമ്പോ. ഒരു മോമിനായ മനുഷ്യനെ ഫോൺ വിളിക്കുന്നു, അറ്റൻഡ് ചെയ്യാനുള്ള സമയം ചൊല്ലുമ്പോ നമ്മെടുക്കരുത്. കാരണം എന്താ, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. മഹാന്മാരായ മലക്കുകൾ, ഈ ഹാദിമികളായ ബദരീങ്ങളുടെ ഹാദിമികളായ മലക്കുകൾ വരും. അപ്പൊ ഇതിങ്ങനെ അടക്കം കട്ടായി പോയാൽ മോശം. അടുത്തുണ്ട, ഇതൊന്നും വേറെ വിഷയമൊന്നുമല്ല. പുറത്തെ ഇരിക്കുമ്പോ പോണമെന്ന് ഉടുക്കൂല ചെലയാള്. അത് മോമിനീങ്ങളെ ബുദ്ധിമുട്ടിക്കലാണ്. ബുദ്ധിമുട്ടിക്കുന്ന ഒരു വലിയ തെറ്റാ. ഒരാൾ മാതിരിനെ മുട്ടി പൊളിക്കുന്നു, ഉള്ളിൽ നിന്ന് അറ്റൻഡ് ചെയ്യുന്നില്ല, കോളിംഗ് വല്ല മറക്കുന്നു, വാതിൽ തുറക്കുന്നില്ല. സൗകര്യമുണ്ട്, അതിനെന്താ സാഹചര്യവുമുണ്ട്, എന്നിട്ടും വിളിച്ചിട്ട് മറുപടി പറയുന്നില്ല. മോമിനെ ഇത് ബാധകമാണ്, ഇത് തെറ്റാണ്. ഇനി അസൗകര്യമുണ്ട് എന്ന് വേണ്ട, ഒരു കാരണവുമില്ല. എന്നാ മോമിനായ മനുഷ്യൻ വിളിച്ചാൽ ഉത്തരം ചെയ്യണ്ടേ? വിളിച്ചാൽ ഉത്തരം ചെയ്യണ്ടേ? ചെയ്യാത്ത മോമിനിങ്ങളെ അർഹമുർ റാഹിമീനായ അല്ലാ കപ്പഴാ ദേശം വരിക. നമ്മുടെ ഭാഗത്ത് നിന്ന് കളികൾ ഉണ്ടാകുമ്പോഴാണ്, ദോഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഹറാമാക്കിയത് ചെയ്യുമ്പോ അല്ലാഹു ദേഷ്യം വരും. ഒരു ദേഷ്യം വന്നാലാണ് അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് ശിക്ഷ വരിക. ദുനിയാവിൽ അല്ലാഹുവിന്റെ ശിക്ഷ വരാം, രോഗങ്ങളായി അല്ലാഹുവിന്റെ ശിക്ഷ വരാം, ദാരിദ്ര്യമായി അല്ലാഹുവിന്റെ ശിക്ഷ വരാം, അപകടങ്ങളായി അല്ലാഹുവിന്റെ അദാബ് വരാം. അടിമക്കല്ലാഹു താല ഗുണം ഉദ്ദേശിച്ചാൽ ഇവിടെ പിടിക്കും. ഇവിടെയാണ് അന്നൊരാൾക്ക് ഹൈറ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇവിടെ ശിക്ഷിക്കും. അതെന്തോ അന്നാലും ഭാഗത്തും വരും, നമുക്ക് സഹിക്കാൻ കഴിയില്ല. ഇനി ആഹാരത്തിലും വരും. ചിലക്ക് ഇവിടെ ശിക്ഷ കൊടുക്കില്ല, അവരെ വയസ്സ് നീട്ടിട്ടൊടുക്കും. നല്ല ആരോഗ്യം, നല്ല മനസ്സ്, നല്ല നല്ല ആക്ടിവിറ്റി, നല്ല സ്റ്റാമിന, നല്ല എനർജി, നല്ല ബോഡി. വയസ്സോ 95. നിങ്ങളറിയോ ജോർജ് ബുഷും ഉണ്ട്, ഇപ്പോ ജോർജ് ഡബ്ല്യു ബുഷും ഉണ്ട്, ഇപ്പോ രണ്ട് ബുഷും ഉണ്ട്. ആ രണ്ടുണ്ട്, ചതുർ മുഞ്ചിട്ടില്ല. ബിൽ ക്ലിന്റൺ ഉണ്ട് ഇപ്പോ, അമേരിക്കയുടെ പഴയ പ്രസിഡന്റുമാര് ഉണ്ടാക്കിയ കുറ്റക്കടത്രയാ അല്ലേ? എത്ര ലക്ഷക്കണക്കിന് ആളുകളെയാ കൊലപ്പെടുത്തിയത്? ഒരാളെയുമുള്ള കൊണ്ടുപോയിട്ടില്ല. തടിക്കേണ്ട ഒരാരോഗ്യമാ, കയ്യിലെത്ര പണമാ. ആഹ്റത്തിലേക്ക് ബന്ധിപ്പിക്കും ചിലയാളെ. ചിലയാക്കോ അന്ന് ഹയർ ഉദ്ദേശിച്ചാൽ ഇവിടെ ഇങ്ങനെ കൊടുത്തുകൊണ്ടു. കാരണം ആഹ്റത്തിൽ കൊടുക്കൂല, ഇവിടെ തന്നെ ചെറിയ ശിക്ഷയിൽ കൊടുത്തിട്ട് ആഹ്റത്തിന് അങ്ങോട്ട് റാഹത്തായിട്ട് കൂട്ടും. നമ്മളെന്താ ബുദ്ധിയുള്ള, നമ്മളെന്താ തൊടേണ്ടത്? ഇവിടെയും ശിക്ഷിക്കരുത്, അവിടെയും നമുക്ക് ഇവിടെ സഹിക്കാൻ കഴിയില്ല. അബ്ബാസ്നോട് തങ്ങൾ പറഞ്ഞതുപോലെ തടിക്ക് സുഖം ചോദിക്കുക. ഇവിടെ മരിക്കുമ്പോളും ശരീരത്തിന് സുഖം വേണം, ഇൻഷാല്ലാ മരിച്ചാൽ ആഹ്റത്തിലും സുഖം വേണം. ഇവിടെയും കഷ്ടപ്പാടുണ്ടാകരുത്, ആഹ്റത്തിലും കഷ്ടപ്പാടുണ്ടാകരുത്. ഇവിടെയും റാഹത്തു വേണം, ആഹ്റത്തിലും റാഹത്തു വേണം. ഇവിടെ അള്ളാഹു ശിക്ഷിക്കാതിരിക്കണം, ആഹ്റത്തിലും അല്ല ശിക്ഷിക്കാതിരിക്കണം, രണ്ടു ലോകത്തും അല്ല ശിക്ഷിക്കാതിരിക്കാൻ ഒറ്റ ഹറാമം നമ്മൾ ചെയ്യാതിരിക്കണം. മനുഷ്യനല്ലേ, വന്നു പോകൂലേ. എന്നെന്താ വേണ്ടത് സാറേ? വന്നു പോകൂലേ, ചെറിയ പറഞ്ഞുതരാം. എന്നാലും ഞാൻ പറഞ്ഞോട്ടെ, എന്റെ എല്ലാ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ഈ വാട്സാപ്പിലൊക്കെ കയറിയിട്ട് പെണ്ണുങ്ങളുമായിട്ടുള്ള ചാറ്റിംഗ് എന്റെ കുട്ടികളെ, അതാ ചെറിയ ആൾക്കാരെ തമ്മിൽ താഴോട്ട് പോകുന്നു. ഏതെങ്കിലും ഏതെങ്കിലും മെസ്സേജ് ഇങ്ങോട്ട് വന്നിട്ട് പോകുന്നു. ഞാൻ പറഞ്ഞതരാം, നമ്മൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വാട്സാപ്പിൽ നമ്മുടെ ഫോട്ടോ ഇട്ടാലല്ലേ. ആദ്യ ഫോട്ടോ നമ്മുടെ ഫോട്ടോ കളയണം. ഫോട്ടോ
പല സൈസിലെ ഫോട്ടോ കൊഞ്ചുന്ന ഫോട്ടോ കടിക്കുന്ന ഫോട്ടോ പല സൈസിൽ ഇവൻ മഹാ യൂറോപ്യാണെങ്കിലും ഇവരെ കൊണ്ടുപോയിട്ട് ബ്ലീച്ച് ചെയ്യാം, ബ്ലീച്ച് ഗോൾഡൻ ബ്ലീച്ച് സിൽവർ ബ്ലീച്ച് ബ്ലീച്ച് ചെയ്തിട്ട് ഇങ്ങനെ വന്നിന്റെ ബർഗറിന്റെ പുറം പോലെയാക്കി എന്നിട്ട് ഇവിടൊക്കെ നല്ലോണം കറപ്പടിച്ച് പെൺകുട്ടികളുമുണ്ട് ഹൈബ്രോയൊക്കെ ആൺകുട്ടികളും പുലികൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് മുടിയൊക്കെ പല സൈസിലാക്കിയിട്ട് ഫോട്ടോ എടുക്കുക, കുറേ ഫോട്ടോ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇത് കാണുമ്പോ പെൺകുട്ടികളും അല്ലേ അങ്ങനെയാണല്ലോ ചൂണ്ട അല്ലേ ചൂണ്ടയിൽ ഇലയിട്ട് പുഴയിലെങ്ങനെ കൊടുത്ത ഉച്ചനും കൂടെ പുഴയുള്ള നാടല്ലേ മെല്ലെ മത്സ്യം വരും കുറേ ഫോട്ടോകള് ഉറൂസൊക്കെ ഉണ്ടാക്കുമ്പോ ഇപ്പൊ വാട്സാപ്പും ഫേസ്ബുക്കും വന്നതിന് ശേഷം ഈ റോഡ് സൈഡിൽ കുറെ ഫോട്ടോ വെച്ചിട്ട് ഉറൂസിന്റെ അഭിനന്ദനങ്ങൾ എന്ന് പറയുന്ന ഏർപ്പാട് ചുരുങ്ങി വന്നു വന്നു കാരണം എല്ലാ കുട്ടികളും ഫോട്ടോ ഇഷ്ടംപോലെ വാട്സപ്പിലുണ്ട്. പണ്ട് വാട്സപ്പും ഫേസ്ബുക്കും ഇല്ലാത്ത കാലത്ത് ഫ്ലക്സ് വന്ന ആദ്യം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായെന്നറിയോ, ജിത്തു ജിക്കു ചക്കു ചിക്കു എന്നൊക്കെ പറഞ്ഞത് ഇവരൊക്കെ നല്ല എഴുതുങ്ങനെ ഫോട്ടോ ഇങ്ങനെ അങ്ങനെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് കടകന്റെ മാതിരി കടകൻ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് താഴെ ജിത്തു പേര് കൊടുത്ത സ്ഥലം ഫോൺ നമ്പർ ഒന്നാരെങ്കിലും വിളിക്കട്ടെ എന്ന് കരുതിയിട്ട് അന്ന് വാട്സപ്പും ഫേസ്ബുക്കും താഴെ ഫോൺ നമ്പർ ഉത്തരദേശത്തിൽ അതേപോലെ തന്നെ കാരവല്ല് അറങ്ങുന്ന പത്രത്തിലൊക്കെ ചില കല്യാണ പരസ്യം പരസ്യത്തിന് സാറേ കുറേ കുട്ടികളുടെ ഫോട്ടോ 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 ദുബായിലുള്ള ഗൾഫിലുള്ള കുട്ടികളെ ഗൾഫ് നമ്പർ പിന്നെ നാട്ടിലുള്ള കുട്ടികളെ നാട്ടിലെ ഫോൺ നമ്പർ ഇതിനകത്ത് ആരെങ്കിലും വിളിക്കട്ടെ എന്ന് കരുതി ഫോട്ടോ കണ്ടിട്ട് മക്കളെ പറഞ്ഞോട്ടെ ഹലാലാക്കി കെട്ടിയ ഒരു ഭാര്യല്ലേ ഓണോ ആയിട്ടുള്ള പരിപാടി മതി പ്രിയപ്പെട്ട ഭാര്യയുമായുള്ള സംസർഗങ്ങളും സംബന്ധങ്ങളും മതി മതി ദുനിയാവിലുള്ള ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ പത്തൊമ്പത് വയസ്സ് വരെ കണ്ട നാട്ടിലുള്ള മുഴുവൻ പെൺകുട്ടികളുമായി മുഴുവനും ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ആണുങ്ങളില്ലേ ചോദിച്ചു നോക്ക് അവരോട് സ്വന്തം ഭാര്യമാരുമായിട്ടൊരു ശാരീരികമായ മധുരമുള്ള സുഖം അവർക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അർഹമുറാഹിമീനായ റബ്ബ് ഹക്കീമായ റബ്ബല്ലേ ഹബീറായ റബ്ബല്ലേ അല്ലാഹ് ഹലാലാക്കിയ ഭാര്യയെ മാറ്റിവെച്ച് ഹറാമായ പണിക്കിറങ്ങിയാള് അതേപോലെ സ്വർഗരതി ചെയ്യുന്ന ആണുങ്ങളില്ലേ കണ്ട ആൺകുട്ടികളുടെ പിറകെ ഓടും സ്വന്തം ഭാര്യയെ വേണ്ട അല്ലാന്റെ ദുനിയാവിലില്ലേ അല്ലാന്റെ ദുനിയാവിലില്ലേ സ്വന്തം ഭാര്യമാരോട് താല്പര്യമില്ല. 20 വയസ്സിൽ താഴെ പ്രായമുള്ള ആൺമക്കളോടാണ് താല്പര്യം. മാറി മാറി ആ ആൺകുട്ടികളെ കൊണ്ടുപോയി ലോഡ്ജിലും റിസോർട്ടിലും ഒക്കെ താമസിപ്പിച്ച് ശാരീരിക ബന്ധത്തിലേർപ്പെടുന്ന ആളുകളില്ലേ ഭാര്യയുമായിട്ടൊരു മധുരമുള്ള സുഖം സന്തോഷമുള്ള സുഖം ആ ആണുങ്ങൾക്കില്ല. അമ്മ അങ്ങനെ സമ്മതിക്കൂല. അറിയില്ലേ തെറ്റുകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സുഖേട് ഓരോ തെറ്റും ചെയ്യുമ്പോൾ കൽബിന് വല്ലാത്ത ചൊറിച്ചിൽ വരും, സങ്കടം വരും, ബേജാറ് വരും, ഒരു നല്ല റാഹത്ത് കൽബിൽ ഉണ്ടാകൂല. അതേസമയം ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണിനെയും ബന്ധപ്പെട്ടിട്ടില്ല. എത്രയോ പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുമായി ഇതുവരെ ഹറാമിന് നിന്നിട്ടില്ല. സ്വന്തം ഭാര്യയുമായ ഭർത്താവ് ബന്ധപ്പെടുമ്പോ സ്വന്തം ഭർത്താവുമായിട്ട് ആ ഭാര്യ ബന്ധപ്പെടുമ്പോ എന്തൊരു മധുരമാ എന്തൊരു സുഗന്ധമാ എന്തൊരു റാഹത്താ അങ്ങനെ ഒരുക്കി വെച്ചത് അതുകൊണ്ട് വേണ്ട ഹറാമായി. ഇപ്പൊ ഇപ്പൊ ഈ വ്യഭിചാരമൊക്കെ കുറഞ്ഞു പോയി. അതിനോടൊന്നും ഇപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ ചെറുപ്പക്കാർ പുള്ളോ പെണ്ണുങ്ങളെ കിട്ടിയ പുടുവല്ല എന്തെങ്കിലും പുള്ളറ പറയുന്നേ. ഇപ്പൊ ഏറ്റവും വലിയ സുഖം ഞാൻ പറഞ്ഞുതരാം. ഒരു 45 കഴിഞ്ഞ് എന്തെങ്കിലും വയസ്സ് കഴിഞ്ഞല്ലേ വയസ്സിന് ഫോട്ടോ ഉണ്ടായി കമ്പനി പൊട്ടിയ ആൾക്കാണ് ഈ പ്രായം ഈ പെൺകുട്ടികളെ കാണുമ്പോഴൊക്കെ കുറച്ചൊക്കെ സുഖം. ഇപ്പൊ ഈ വ്യഭിചാരത്തെക്കാളും വർദ്ധിച്ചിരിക്കുന്നത് സാമ്പത്തികമായ ഹറാമുകൾ. സ്വർണം ബാങ്കിൽ കൊണ്ട് വെക്കുക എന്നിട്ട് പലിശ വാങ്ങുക, പിന്നെ ബാങ്ക് ലോക്കറിലെ സ്വർണം വെക്കലല്ല ബാങ്കിൽ കൊണ്ട് പോയി ഫൈനാൻസ് കോർപ്പറേഷൻ എല്ലാ പരസ്യം കാണാം. അതിനാ പുറത്ത് സ്വർണം വെക്കുന്ന വീട്ടിൽ സ്വർണം വെച്ചിട്ടുണ്ട്. ഒരു സിനിമാ നടന്റെ പരസ്യം തന്നെ അങ്ങനെയാണ്. ആ സ്വർണം കൊണ്ടുപോയിട്ട് ബാങ്കിൽ വെക്കുക, ചിട്ടി ഫണ്ടിൽ വെക്കുക, മാസാമാസം 25,000-50,000 പലിശ വാങ്ങുക അല്ലേ. വല്ലാതെ കൂടിയിട്ടുണ്ട് നാട്ടിൽ പലിശ. എന്താ ഉണ്ടായെന്നറിയോ? അത് കൂടിയപ്പോ എന്താ പലിശ കൂടി? എന്താ ഉണ്ടാകാതെ
നിങ്ങൾക്കറിയാം ഒരു നാട്ടിലെ വ്യഭിചാരം വർദ്ധിച്ചാൽ ഒരു നാട്ടിൽ വ്യഭിചാരവും പലിശയും വെളിവായാൽ അത് നാട്ടുകാരെ ശരീരങ്ങളിൽ അള്ളാന്റെ അതാപിറങ്ങും. അള്ളാഹു നടക്കട്ടെ. അത് ക്യാൻസർ കൂടാൻ കാരണം. മംഗലാപുരത്ത് ഏത് ഹോസ്പിറ്റൽ പോയാലും മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് കണ്ണൂർ ഭാഗത്തുള്ള മുസ്ലിമീങ്ങളല്ലേ ക്യാൻസർ രോഗം അധികമുള്ള പറഞ്ഞവർ. മംഗലാപുരം മുതൽ ഇങ്ങോട്ട് മംഗലാപുരത്തെ ഏതേത് ഹോസ്പിറ്റലും അതേപോലെ തിരുവനന്തപുരം RCC തലശ്ശേരിയിലെ മലബാർ കോടിയേരിയിലെ മലബാർ ക്യാൻസർ സെന്റർ അധികം ക്യാൻസർ നമുക്കല്ലേ. രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടവര് അധികം നമ്മളല്ലേ. ലിവർ ഐസ് മിഠായി ഉരുകി തീർന്ന പോലെ ഉരുകി പോയവര് നമ്മളല്ലേ. കാരണം നമ്മൾ ചെയ്തു കൂട്ടുന്ന ദോഷങ്ങളല്ലേ. കളിക്കുള്ള ശിക്ഷ ഈ തടി അനുഭവിക്കണം. രാത്രി വേന്ദ്രൻ കഴിഞ്ഞ് പോകുമ്പോ ഒരു വിളി ആ ഇവന് ഇവന് നോക്കണ ഒരു പെണ്ണിന്റെ ആളാണ്. നിക്കാരല്ലുണ്ട്, കുട്ടിക്ക് തണുമ്പുണ്ട്, നിക്കറ് ചൊല്ലലുണ്ട്. എത്രയാളെ ആ പരിസരത്തുനിന്ന് പല സ്ഥലത്തും പിടികൂടുക പല സ്ഥലത്തുനിന്നും. എനിക്കെന്റെ എത്രയോ അനുഭവങ്ങളുണ്ട്. ആളുകൾ ഇങ്ങനെ പറയണം, ഇത്രയും നല്ല നിക്കാരക്കാരനായ ചെറുപ്പക്കാരൻ എല്ലാ ഉറൂസിന്റെ മേളനും വരും. ഉറൂസ് കഴിഞ്ഞാൽ നടന്നിട്ടാ പോകല്, വണ്ടി ഉണ്ട് എന്നാലും പോലും ഞാൻ നടന്നോളാം. ആ നടന്നാ പോകുന്നതിന്റെ പിന്നെ തന്നെ എന്തെങ്കിലും ചില സൂപ്പിയാക്കളുടെ ചില കളിയിലെല്ലാം പല അല്ലെ പരസ്യത്തിന് സൂപ്പിയായിരിക്കും. ഉള്ളിരിപ്പന സൂപ്പിയല്ലേ പോയിട്ട് എന്താ പരിപാടി എന്നറിയോ? ഏതെങ്കിലും ആണുങ്ങളില്ലാത്ത വീടുമായി ചുറ്റിപ്പറ്റി നിൽക്കും. സ്വന്തം പുരയിലെത്തിച്ചേരൂല്ല. ആ വീട്ടിലേക്ക് വിളിച്ചു പറയും, ഞാൻ ഉറൂസിന് പോയതാണ്, ആ പള്ളിയിൽ ഉറങ്ങിയിട്ടുണ്ട്, രാവിലെ വരാമെന്ന്. അവസാനം പിടികൂടും. ആലോചിക്കട്ടെ, അല്ലാ നമ്മളൊക്കെ കാക്കട്ടെ അല്ലേ. അപ്പൊ ആലോചിക്കണം, അപ്പൊ ആലോചിക്കണം. ഈ ഒരു പെണ്ണ് വിളിക്കുമ്പോ ആലോചിക്കണം, ഒരു പെണ്ണുമായിട്ടുള്ള എന്റെ ശാരീരിക സുഖം അല്ലേ. അത് രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ നീണ്ടു നിൽക്കുന്ന സുഖമാണ്. ഇനി നോക്ക്, പെണ്ണുമായുള്ള സംസാരങ്ങളും ശൃംഗാരങ്ങളും സല്ലാപങ്ങളും എല്ലാം കൂടി കൂടി പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നേരം കൊണ്ടൊരു വ്യഭിചാരം കഴിഞ്ഞില്ലേ, തടിയല്ലേ പിന്നീട് അതിന്റെ സങ്കടം അനുഭവിക്കേണ്ടത്. നിങ്ങൾ നന്മ ചെയ്താൽ നിങ്ങളുടെ നിങ്ങളെ തടികളോട് നിങ്ങളുടെ നന്മ ചെയ്തു. അസഹത്തും നിങ്ങൾ ദോഷം ചെയ്താൽ അതിന്റെ ശിക്ഷ നിങ്ങളുടെ ശരീരങ്ങളോടോട് ഓർമ്മിക്കണം. വ്യഭിചരിച്ചാൽ തടിയാണ് അനുഭവിക്കേണ്ടത്, പലിശ വാങ്ങിയാൽ തടിയാണ് അത് അനുഭവിക്കേണ്ടത്. എനിക്കറിയുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട്. UAE ബാങ്ക് മുക്കുക എന്നൊരേർപ്പാടുണ്ട്. ബാങ്ക് മുക്കുക എല്ലാ ഗൾഫിലുണ്ട്. ഒരു ഷോപ്പ് ഉണ്ടാക്കുക, ഒരു വലിയ സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ആക്കാൻ വേണ്ടി പൈസ വേണമെന്നില്ല. പിന്നെ അങ്ങനെ ആക്കാൻ ചോദിക്കും, ബാങ്ക് ഒരു 5000 or 500 കൊടുത്താൽ ചെക്ക് ബുക്ക് കിട്ടും. ചെക്ക് ലീഫ് ഇങ്ങനെ മുറിച്ചു കൊടുത്തിട്ട് കമ്പനി വണ്ടികൾ വരുമ്പോ ഓരോ സാധനത്തിന്റെയും കമ്പനി വണ്ടികൾ വരുമ്പോ ബ്ലാങ്ക് ചെക്കുകൾ ഇങ്ങനെ മുറിച്ചു കൊടുത്ത് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഷോപ്പിൽ അങ്ങ് നിറക്കുറക്കും. നയാ പൈസ കയ്യിലില്ലാതെ വലിയ ഷോപ്പുകൾ ഉണ്ടാകും. ഷോപ്പ് അങ്ങ് പൂർണ്ണമായാൽ വേഗം ആ ഷോപ്പ് അവിടെയുള്ള ഏതെങ്കിലും ധനികനായ ആളുകൾക്ക് മറിച്ചങ്ങ് വിറ്റ് കളയും. കോടിക്കണക്കിന് രൂപക്ക് മനസ്സിലായില്ലേ, 5 paisa illande shop aakku bankennai mudavan check kurichu kodute check aayittu pinneedu bankil pogunnende munpe shop aayi shop vittu kodi kanakkinu rupayumayittu naattilekku mungum bank mukkigal ennaan ivare vilikkaru ബാങ്ക് മുക്കികൾ എന്നാണ് ഇവരെ വിളിക്കാറ്. കോടിക്കണക്കിന് പിന്നെ ഇവരോ ബാങ്ക് അവസാനം വാങ്ങിയ ആള് കിണിയും. കാരണം എന്താ, ബാങ്കിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വരും, പൈസ കൊടുക്കേണ്ടി വരും. മുക്കിക്കളഞ്ഞോ ഇവൻ, മുക്കിക്കളഞ്ഞോ. നാട്ടിലെത്തിയിട്ട് ഇവൻ വലിയ വണ്ടി വാങ്ങി, സുബ്ഹാനല്ലാഹ്, ഫോർച്യൂണർ വണ്ടി വാങ്ങി, രണ്ടു തട്ട് സുന്ദരമായ വീടെടുത്തു, ഭാര്യയെയും കൂട്ടിയിട്ട്. സമ്മർ സീസൺ അല്ലേ, ചൂട് കാലമല്ലേ. ഊട്ടിയിലും ആട്ടുപെട്ടിയിലും മസനഗുടിയിലും കൊറ്റാലത്തും കൊടൈക്കനാൽ
കനാലിലും കറങ്ങി നടന്നോ. ആറുമാസം കഴിഞ്ഞില്ല ഇവന് ബ്രെയിൻ ട്യൂമർ വന്നോ. മണ്ണിന് മൺപുറ്റ് വരുന്നത് പോലെ തലയൊട്ടിയുടെ ഉള്ളിൽ നിന്ന് ട്യൂമർ പുറത്തേക്ക് വന്നോ. ബോധമില്ലാതെ കിടന്നു ആറുമാസം, പിന്നെ അങ്ങ് മരിച്ചു. പറക്കമറ്റാത്ത ചെറിയ മക്കൾ കുപ്പയില്ലാതായി, യുവതിയായ ഭാര്യയ്ക്ക് ഭർത്താവില്ലാതായി. കാലാകാലം ഇവന് നരകത്തിലെ ശിക്ഷയായി. നമ്മൾ അതിന്റെ പിന്നെ പോകരുത്. ഹറാമാക്കിയ ഒരു ഹറാമം നമുക്ക് വേണ്ട. തൽക്കാലത്തേക്കുള്ള സുഖമാണ് പലിശ കൊണ്ട് കിട്ടുക, തൽക്കാലത്തേക്കുള്ള സുഖമാണ് വ്യഭിചാരം കൊണ്ട് കിട്ടുക, തൽക്കാലത്തേക്കുള്ള ലഹരിയാണ് മദ്യപാനം കൊണ്ട് കിട്ടുക. വേണ്ട ഒരു ഹറാമം നമുക്ക് വേണ്ട. ഇത്തക്കിൽ മഹാരിമ മോനെ നീ ഹറാമിനെ സൂക്ഷിക്കണേ. ജനങ്ങളിലെ ഏറ്റവും നല്ല പിതാകാൻ അങ്ങനെ ഇൻഷാല്ലാഹ് ഒറ്റ ഹറാമം ചെയ്യാതെ നമ്മൾ അങ്ങ് മുമ്പോട്ട് പോയാൽ ഉറപ്പാണ് ഉറപ്പാണ് ഇന്നല്ലദീന കാലോ റബ്ബുനല്ലാഹ്. ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ച ഒരു കൂട്ടം ആളുകൾ പിന്നെ നേരായ മാർഗത്തിൽ അവർ ഉറച്ചു നിന്നോ ജീവിച്ചു, ഫർദ്ദുകൾ കൃത്യമായി ചെയ്തു, ഹറാമുകളെ ഉപേക്ഷിച്ചു, അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന ഹഖായ ആദർശത്തിന്റെ വഴിയിൽ തന്നെ ഉറച്ചു നിന്നു. ഉച്ചിലം കോട്ടയും ചെറിയ ഇലയും മനോപരിശുദ്ധമായ ചുറ്റുവട്ടങ്ങളിലെ മുഴുവൻ മുഖാമുകളിലെയും മഹാന്മാരെ ബഹുമാനിച്ചു. അവരെ മക്ബറകളിൽ ചെന്ന് മനം പൊട്ടി ദുആ ചെയ്തു. പരിശുദ്ധമായ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പിറകെ നിന്നു അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചു. മരണപ്പെടുന്ന നേരമാകുമ്പോ അവരടുക്കലേക്ക് മരിക്കുന്ന മനുഷ്യന്റെ അടുക്കലേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്നു. അല്ലാ തഖാഫൂ, വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു പേടിയും വേണ്ട. നമ്മൾ നന്നായിട്ട് ജീവിച്ചിട്ടങ്ങ് പോകണം. അള്ളാഹ് അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒറ്റ ഹറാമം ചെയ്യാതെ പോകണം. ഫർളുകൾ കൃത്യമായി ചെയ്യണം. സുന്നത്ത് ചെയ്യാൻ കഴിയുന്ന അത്ര ചെയ്യണം. ഈ ഭാഗ്യം കിട്ടാൻ വേണ്ടി ഈ ദുആ പറഞ്ഞേ. അല്ലാഹുമ്മ ഇന്നി അല അല്ലാഹു അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ وعلى آله وعلى آله وصحبه وسلم ركع اللهم صل على سيدنا محمد ركع وعلى آله وصحبه وسلم اللهم أعني على ذكرك وشكرك وحسن عبادتك بنا اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അങ്ങനെ എല്ലാം ജീവിക്കാനാവോ? നിങ്ങളറിയോ ഉപ്പിടാതെ തിന്നുന്ന ആൾക്കാർ കേരളത്തിലില്ലേ? ദോഷമല്ല അമലുമല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്ത് തിന്നുമ്പോ പൊരിച്ച മീനിലും പൊരിച്ച കോഴിയിറച്ചിയിലും അതേപോലെ തന്നെ സുക്കയാക്കുന്ന സുക്ക പോത്തിറച്ചി ഉണക്കിയെടുക്കുക, അതിൽ ഉപ്പില്ലെങ്കിൽ പിന്നെ എന്നെ തിന്നാൻ കഴിയുക? തീ എത്ര, ഞാൻ പറഞ്ഞതാ, കേരളത്തിൽ തന്നെ ഇപ്പൊ ഉപ്പ് തീരിടാത്ത രാഷ്ട്രീയ പ്രവർത്തകന്മാരുണ്ട്. നിങ്ങളറിയോ ഈ നമ്മുടെ ഈ മമ്മൂട്ടിക്കൊക്കെ വയസ്സ് 60-65 വയസ്സായില്ലേ? മോഹൻലാലിന്റെ വയസ്സ്, ഇവരൊക്കെ നമ്മളെ പോലെ പൊരിച്ച കോടിയും ആട്ടിറച്ചിയും പോത്തിറച്ചിയൊക്കെ ഇപ്പൊ ഇന്നിപ്പോ അലഹമ്മദില്ല ഭക്ഷണം കഴിയാൻ കൂടുതൽ ആദ്യമേ തലുണ്ട്, കോടി പൊരിച്ചതുണ്ട്, എല്ലാം ഭക്ഷണം ഇങ്ങനെ അടിച്ചു മാറിയ ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിക്കൊക്കെ ഈ ആരോഗ്യം കിട്ടുമോ? അവരൊക്കെ വളരെ കുറച്ച് ഭക്ഷണം, വളരെ ചിട്ട, ഇത്ര നേരം ഉറക്ക്, ഇത്ര വ്യായാമം, എത്ര കഷ്ടപ്പെട്ടിട്ടാണറിയോ ആരോഗ്യം സംരക്ഷിക്കുന്നത്? ഇപ്പോ ഈ യേശുദാസ് പാട്ടുകാരന, അയാളുടെ ജീവിതത്തിൽ തൈര് കൂട്ടലില്ല. മൂന്ന് നേരത്തെ ഭക്ഷണത്തിന്റെയും കറി കോടിയിറച്ചിയാണ്. വേറിറച്ചി കുട്ടിയായി ഒച്ച കിട്ടൂല, ഒച്ച കിട്ടൂല. മൂന്ന് നേരം കോടിയിറച്ചി. ഓരോ ആളുകളും ഈ ലോകത്ത് ഈ സുഖം അനുഭവിച്ചിട്ട് ജീവിക്കുന്ന ആള് അതിന്റെ പിറകിൽ ഒരുപാട് ത്യാഗങ്ങൾ രക്ഷിക്കുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതേപോലെ ഒന്നുകൂടി ആലോചിച്ചു കേട്ടപ്പോ, മാന്യന്മാരായ ആളുകൾ ഇപ്പോ നമ്മുടെ എന്താ പറയാ പഠിച്ചോനെ, ക്രിക്കറ്റ് രംഗത്തെ ഒരു കാലത്തെ ഇന്ത്യയുടെ ഇതിഹാസമായിരുന്ന സച്ചിൻ, നമുക്ക് പറയും സച്ചിന്റെ ബാക്കി പറയും തെണ്ടുൽക്കർ അല്ലെ, സച്ചിൻ തെണ്ടുൽക്കർ, അയാളോട് ഒരു ബ്രാൻഡ് കമ്പനി, കള്ളിന്റെ ഒരു ബ്രാൻഡ് കമ്പനി പരസ്യത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു. കോടിക്കണക്കിന് ഉറപ്പിയിട്ടു. അയാൾ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാനില്ല.
വ്യഭിചരിക്കാനുള്ള ഒരുപാട് ചാൻസ് സിനിമാ നടന്മാർക്കില്ലേ? പരിപാടി ഉണ്ടോ? പറഞ്ഞു എന്റെ ഭാര്യയല്ലാതെ എനിക്ക് വേറെ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് അറിയില്ല. ചില ഈ വിഭജിക്കുന്ന ആളെ വിചാരം അവരെ അത്ര വിഭജിക്കുന്നുണ്ടാവും. നമുക്ക് ഒരു ഭാഗ്യമുണ്ടല്ലോ, മമ്മൂട്ടിയുടെ തലയിൽ എഴുതിയ വിധിയുടെ കോലങ്കാനം ഞാൻ പോകുന്ന വഴിക്കിട്ടിരുന്നെങ്കിൽ എത്ര വിഭജിക്കായിരുന്നോ? മമ്മൂട്ടിയുടെ തലയിൽ എഴുതിയ വിധിയുടെ കോല് ഞാൻ നടന്നു പോകുന്ന വഴിയിട്ടിരുന്നെങ്കിൽ അല്ലേ? അവർക്കൊന്നും ജീവിതത്തിൽ എത്രയോ സാഹചര്യം ഉണ്ടാകും, പക്ഷെ ജീവിത മാന്യത നോക്കണം. ചായ കുടിക്കും പോലെ വ്യഭിചാരം നടക്കുന്ന ബിൽ ക്ലിന്റന്റെ നാട്ടിൽ അമേരിക്കയിൽ അവിടെ വ്യഭിചാരം സാർവത്രിക മോണിക്ക ലെവിൻസ്കി എന്ന പെണ്ണുമായി ബിൽ ക്ലിന്റൻ ഒരിക്കൽ എന്തോ ചെറിയ ഒരു ലൈംഗികമായ ആഗ്രഹം വിചാരല്ല പ്രകൃതി വിരുദ്ധ പ്രവർത്തനം നടത്തി പോയതിനെ അയാളെ പിടിച്ച് പുറത്താക്കി. ലോകത്ത് മനുഷ്യന് മാന്യത കിട്ടൂല. കള്ളുകൊടിയനായ മുഖ്യമന്ത്രി ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലുമില്ല, രഹസ്യമായി കുടിക്കുമെന്നല്ലാതെ പരസ്യമായിട്ട് കുടിച്ചാൽ അവന് പിന്നെ മാന്യതയല്ല. പരസ്യമായി വ്യഭിചരിച്ചാൽ മാന്യതയില്ല. പരസ്യമായി തെറ്റ് ചെയ്യുന്നയാൾക്ക് 2016 മാന്യതയില്ല. അതുകൊണ്ട് ബുദ്ധിയുള്ള മുസ്ലിമേ, അള്ളാന്റെ അടുക്കൽ ആഖിറത്തിൽ ഇസ്സത്ത് കിട്ടണമെങ്കിൽ, ദുനിയാവിൽ ഇസ്സത്ത് കിട്ടണമെങ്കിൽ ആവശ്യം രണ്ടു ലോകത്തും ഇസ്സത്ത് കിട്ടാൻ ആവശ്യം ഹറാമിൽ നിന്ന് മാറി നിൽക്കലാണ്. അങ്ങനെ മാറി നിന്നാൽ മരണപ്പെടുന്ന നേരത്ത് മലക്കുകൾ വന്നിട്ട് പറയുന്ന മോനെ, ഈ വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് പേടി വേണ്ട, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ദുഃഖവും വേണ്ട. അല്ലാ തഖാഫൂ വലാ തഹസനൂ, നിങ്ങൾക്ക് പേടിയും വേണ്ട ദുഃഖവും വേണ്ട. വാബ്ശുറൂ ബിൽ ജന്നത്തിൽ ലതീ കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക. പാലിന്റെ പുഴയോട് വന്ന സ്വർഗമിതാ, തേനിന്റെ പുഴയോട് വന്ന സ്വർഗമിതാ, മനോഹരമായ സ്വർഗം കണ്ണിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. വരാനിരിക്കുന്ന ലോകം നന്നാകാനുള്ള ഏക പണി ഇവിടെ ഇങ്ങനെ പോവുക, അവര് ചെയ്തിട്ട് ഹറാമെന്ന് ഒഴിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ പോവുക, എന്ന സ്വർഗം ഇങ്ങനെ കണ്ടിട്ട് മരിക്കാം. ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ പോലും ഒരു മുനീറ എന്ന പെൺകുട്ടി, ഒരു 35 താഴെ പ്രായമായ നല്ല ഇബാദത്ത് ചെയ്യുന്ന ഒരു പെണ്ണ്, കഴിഞ്ഞ ഒരു മാസമായിട്ടില്ല, 40 അദ്ദേഹത്തിന്റെ ആ പെൺകുട്ടിയുടെ മകൻ ജാബിർ എന്നോ മറ്റോ പേര്, എനിക്ക് വേദമില്ല. ആ കുട്ടി പറയാണ് പിന്നെ ഉമ്മ ലിവർ സിറോസിസായി ബോധരഹിതയായി. ആ ബോധരഹിതയായപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം മരണത്തിന്റെ സമയമായപ്പോ ഉറക്കെ പിരിഞ്ഞു പോയി. എത്ര പെൺകുട്ടികളും എത്ര ആൺകുട്ടികളുമാണ്, എത്ര പ്രായമുള്ള മോമിനികളാണ്. അള്ളാന്റെ വീട്ടിൽ തന്നെ നിന്നു മരിച്ചതിനു ശേഷം ആ വീട്ടിലെ തഴസീയത്തിന് ചെന്നപ്പോ തൊട്ടടുത്ത വീട്ടുകാരൻ പറഞ്ഞു, നല്ലൊരു പെണ്ണായിരുന്നു ഉസ്താദെ മുനീറ, എല്ലാ ദിക്ര ഹൽഖയിലും ഞങ്ങളുടെ ഭാര്യ അടക്കം കൊണ്ടുപോകും, ഇബാദത്തുകൾക്ക് നേതൃത്വം കൊടുക്കും, നല്ല ആമിതത്തായ പെണ്ണായിരുന്നു, ആ ഇബാദത്ത് പോലെ തന്നെ അല്ലാഹു തആല നല്ലൊരു മരണവും കൊടുത്തു. നമ്മൾ ചെയ്ത അമല് വെറുതെ ആകൂല. സ്ത്രീകളെ പുരുഷന്മാരെ ആഹാരം മനോഹരമാകാൻ വേണ്ടി ഇവിടുന്ന് ഒരു പ്രാവശ്യം കള്ളു കുടിച്ചില്ല, വെറുതെ ആകൂല. എത്ര ചെറുപ്പക്കാരുണ്ട് ചാൻസ് കിട്ടി ചെയ്തില്ല, വ്യഭിചാരത്തിന് ചാൻസ് കിട്ടി ചെയ്തില്ല, ബാങ്കിൽ 1,00,000 അതിന്റെ പലിശ വാങ്ങാൻ വാങ്ങിയില്ല. അല്ല ചില മനുഷ്യന്മാർക്ക് വെറുതെ ഇങ്ങനെ പറയും, എന്താ അതിന് മധുര കെട്ടാൻ എടുത്തൂടെ, കക്കൂസ കുടിക്കാൻ എടുത്തൂടെ എന്നൊക്കെ. അന്ന് ഹറാമാക്കിയ പണം തന്നെ നമ്മൾ എടുക്കുന്നേ, അതിനെ അങ്ങോട്ട് ഒഴിവാക്കി തൊട്ടില്ല. ഹറാമ ചെയ്യാനുള്ള അവസരങ്ങൾ ധാരാളം മുമ്പിൽ വന്നു ചേർന്നു. പാർട്ടർ അറബിയുടെ പേടിക, ഇവനാ കച്ചവടം ചെയ്യുന്നത്, ഇഷ്ടം പോലെ ദീനാറും ദിർഹമും റിയാലും വാങ്ങി പെട്ടിയിൽ ഇങ്ങനെ നിറയും. മാസത്തിൽ ഒരു പ്രാവശ്യമാണ് അറബി വരിക, കണക്കൊന്നും നോക്കൂല, ഒരുപാട് വേണമെങ്കിൽ കീശയിലിടാ, ആരും ചോദിക്കൂല. ഹറാമ ചെയ്തില്ല, നയാ പൈസ എടുത്തില്ല, ഇപ്പോഴും സ്വന്തമായിട്ടൊരു പുരയില്ല, വലിയ കഷ്ടപ്പാടും പ്രയാസങ്ങളും ഉണ്ട്, വേണ്ട നീ ഹറാമ ചെയ്യണ്ട. നീ എവിടെയാണെങ്കിലും പണച്ചോന സൂക്ഷിക്കുക, ഇന്ന്
നിന്ന് കഴിഞ്ഞാൽ നാളെ നാം അല്ലാഹുവിന്റെ മുമ്പിൽ പോകേണ്ടി വരും. എപ്പോഴും ഈ പണത്തിന്റെ കൂടെ ജീവിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അല്ല പൊരുത്തപ്പെടാത്ത പണം വേണ്ട. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ കാലാകാലം വിഭജിച്ചിട്ട് ജീവിക്കാൻ കഴിയില്ല. ആ പെണ്ണിൽ നിന്ന് നമ്മൾ അല്ലാഹുവിന്റെ അടുക്കലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ദുനിയാവിലെ ഹറാമായ ഒറ്റ പെണ്ണും നമുക്ക് വേണ്ട. അല്ല പൊരുത്തപ്പെടാത്തൊരു ഹറാമും നമുക്ക് വേണ്ട. ഒന്ന് ക്ഷമിച്ചും സഹിച്ചും ഈ ദുനിയാവിൽ നമ്മൾ അങ്ങ് പോയാൽ പറഞ്ഞില്ലേ ഒരു പ്രാവശ്യം പോലും ഉൾപ്പെടാതെ ഭക്ഷണം കഴിച്ച് 91 വയസ്സുവരെ ജീവിച്ച രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ട്. ഉപ്പ് ജീവിതത്തിലിട്ടില്ല, ഉപ്പോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, ഉപ്പ് കഴിക്കാൻ വയ്യ. പഞ്ചസാര തൊടാത്ത, പായസം കുടിക്കാത്ത, അല്ലെ മിഠായി തിന്നാത്ത, ഹലുവ കടിക്കാത്ത ഒരുപാട് ആളുകളില്ലേ? ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, തിന്നുകൂടാ. അതേപോലെ തന്നെയാണ് വരാനിരിക്കുന്ന സ്വർഗത്തെ ആഗ്രഹിച്ച് വേണ്ട, ഇവിടെ ഉമ്മയോട് വെറുപ്പ് വേണ്ട, പാപ്പയോട് അകൽച്ച വേണ്ട, ഒരു ഹറാമും വേണ്ട. ജീവിക്കാൻ കഴിയും. ഇവിടെ ഞാൻ നിർത്തി. അതുകൊണ്ട് പടച്ചുറപ്പ് വളരെ ഭംഗിയിൽ അമല് ചെയ്ത് അവന്റെ പൊരുത്തം സമ്പാദിക്കാനുള്ള സാഹചര്യം 20 മിനിറ്റുള്ളത് വാചിക്കണം. അതിന്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളത്, ഇരിക്കുന്ന മജ്‌ലിസിൽ വെച്ചിട്ട് ആരെങ്കിലും ഈ അഗതി അനാഥ മന്ദിരത്തിന് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇത് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത മലായിക്കത്തുകൾ കിറാമുള്ള മദ്രസ എത്രയാലും സാറിന്റെ കുറഞ്ഞത് എല്ലാം ഇരിക്കണം. നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി 25,000 50,000 10,000 കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ കൊടുത്താൽ മതിയല്ലോ. ഒരു ജാരിയായ സ്വതക്ക നിർവഹിക്കാൻ ഒന്ന് എഴുന്നേറ്റ് നിന്നത്തെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്ര കുറഞ്ഞാലും സാറല്ല കൊടുക്കാൻ കഴിവുള്ളവര്. ഞാൻ 10,000 പറഞ്ഞു, നിങ്ങൾ പേടിയാകണ്ട, 25,000 കേട്ടിട്ട് ബേജാറാകണ്ട. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആ ജാരിയായ സദഖ നിർവഹിക്കാൻ താല്പര്യമുള്ളവര് സ്വർഗത്തിലേക്ക് നമുക്കൊരു റാഹറ്റുള്ള മുതലാകാൻ, കബറിൽ കിടക്കുമ്പോൾ അവിടെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിന്റെ സുഖവും പ്രയോജനവും നമ്മുടെ കബറിൽ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വേദക്കണം. സമയമില്ല, അതിന് അരമണിക്കൂർ വാദം പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ പ്രേരിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. സമയമില്ല, ഞാനിങ്ങനെ പ്രേരിപ്പിച്ചാൽ തരുന്ന ഉറപ്പാണ്. സമയമില്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആഗ്രഹത്തിലേക്ക് നമുക്ക് രക്ഷയാകാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി പാപ്പാക്ക് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നിന്നെ. അത് കുറഞ്ഞാൽ സാരല്ല, വേഗം നിൽക്കാം, കൈപൊക്കിയാ മതി, ഒന്ന് വേഗം. ഞാൻ കാണുന്നില്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി 25,000 അഗതി അനാഥ മന്ദിരത്തിലേക്ക്, അല്ലെങ്കിൽ 10,000, അല്ലെങ്കിൽ 5,000, ഇനി 1,000 സാറല്ല ഇരിക്കുന്ന സദസ്സിന്റെ ചിലവ് വലിയ പൈസക്കാരത്ത് മനസ്സിലുണ്ടാവില്ല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ കമ്മിറ്റിക്കാർ പറഞ്ഞതുകൊണ്ട് പറയല്ല, നമുക്കൊരു ഒരു ഉഹറവിയായ നേട്ടം കിട്ടാൻ വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മരിച്ചുപോയവരുടെ, നമ്മുടെ മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി, അല്ലെങ്കിൽ മരിച്ചുപോയ പാപ്പാക്ക് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? 1,000 രൂപ ആ സഹോദരൻ എല്ലാ സ്ഥലത്തും രണ്ടാമത്തെ ഒരാളായിരം രൂപ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അമ്മ പറയും, കബൂൽ ചെയ്യണേ പടച്ചവനെ, അദ്ദേഹം എല്ലാ സ്ഥലത്തിലും വരാനുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഈ മേശ്രി പണിയാണ്, ഈ പറക്കത്ത് ചെയ്യണേ പടച്ചവനെ, ചെയ്യുന്ന ഏർപ്പാടിൽ പറക്കത്ത് ചെയ്യണേ റഹ്മാനെ. രണ്ടാമത്തെ ഒരാള് എത്ര? 5,000 രൂപ അല്ലേ? 5,000 അല്ലേ? 500 രണ്ടാമത്തെ ആണ് അദ്ദേഹം കൂടി വരുന്നുണ്ട്. പിന്നെ സമയം കളയണ്ടല്ലോ. അള്ളാഹുവിന്റെ ദീനിനെ വേണ്ടി നൽകാൻ താല്പര്യമുള്ളവര് പ്രത്യേക സഹോദരനായ രണ്ടാമത്തെ ആള്, ബാക്കി മൂന്നാമത്തെ ആള് പറഞ്ഞ സമയമല്ല. 5,000 രൂപ ആ സഹോദരന്റെ സമ്പാദ്യത്തിൽ ബറക്കത്ത് ചെയ്യ് റഹ്മാനേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇപ്പൊ തന്നെ പറഞ്ഞു.
ചെയ്യണേ അല്ലാ. അയ്യായിരം തന്ന സഹോദരന്റെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. അയ്യായിരം തന്ന സഹോദരന്റെ ഭാര്യ മക്കൾക്ക് ദുനിയാവും ആഖിറവും ഭംഗിയാക്കി കൊടുക്കണേ അല്ലാ. ആ സഹോദരന്റെ ആക്രപത്തം നന്നാക്കി കൊടുക്ക റഹ്മാനേ. ആയിരം തന്ന സഹോദരന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചു കൊടുക്ക റഹ്മാനേ. ആയിരം തന്ന സഹോദരന്റെ കാര്യമായ സദഖയായി അതിനെ ജീവിതത്തിൽ നൽകണം റഹ്മാനേ. സമയമല്ല, ഇതൊരു ഭാഗ്യമാണ്, തൗഫീഖാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ആ അഗതി അനാഥ മന്ദിരത്തിലേക്ക് കൊടുക്കാൻ മൂന്നാമത്തെയാള് പടച്ച റബ്ബ് സമ്പാദ്യം തന്നു. നമ്മുടെ കക്കൂസ് കെട്ടി നമ്മൾ വീട്ട് നിർമ്മിച്ചു. നമ്മൾ ഒരുപാട് നമ്മുടെ വീട്ടിന് വേണ്ടി ചെയ്തു. കടം വാങ്ങിയിട്ട് ചെയ്തായിക്കോട്ടെ. എന്നാ അങ്ങനെയെങ്കിലും നമ്മൾ അള്ളാഹുവിന്റെ ഈ അഗതി അനാഥ മന്ദിരത്തിന് വേണ്ടിയിട്ട് അയ്യായിരം കൊടുത്താൽ അത് അധികാകൂല. അതിന് ടെൻഷൻ വേണ്ട. നീ സമയം വെറുതെ കളയുന്ന കമ്മിറ്റിക്കാരെങ്കിലും പറഞ്ഞിട്ട് പോയി പറയല്ലത്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഇത് ഞാനിങ്ങനെ ഒരു പ്രേരണ നൽകിയ എനിക്ക് ആഹ്റത്തിൽ ഒരു മുതൽക്കൂട്ടാവും. കൊടുത്ത നിങ്ങൾക്കാണെങ്കിൽ ഇതിന്റെ കൂലി മുഴുവനും കിട്ടും. എനിക്ക് കിട്ടില്ല. ഞാൻ പിന്നേര മൂന്നാമത്തെ ആള് ആയിരം ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഒരു ആയിരം കൊടുക്കാൻ പിന്നീട് കൊടുത്താൽ മതിയല്ലോ. മൂന്നാമത്തെയാള് സമയം പോകാനുള്ള ആയിരം രൂപ വന്നാലും ഇതിന് വേണ്ടി കൊടുക്കാൻ അദ്ദേഹത്തിന്റെ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും നീ വിജയം നൽകണേ അല്ലാ. അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളെയും അഭിപ്രായം പരിഹരിച്ചു കൊടുക്കുക റഹ്മാനേ. പിന്നെ അള്ളാന്റെ ദീനിന് വേണ്ടി ഈ അഗതി അനാഥ മന്ദിരത്തിന്റെ നിർമ്മാണത്തിൽ നമ്മൾ മരിച്ച കബറിൽ ചെയ്യാനും അവിടെ പഠിക്കുന്ന കുട്ടികളുടെ കൂലിയിൽ നിന്ന് ഒരു വിഹിതം നമ്മുടെ കബറിലെത്താൻ, അല്ലെങ്കിൽ നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഈ അഗതി അനാഥ മന്ദിരത്തിന്റെ പുണ്യം കിട്ടാൻ. അവർ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല. കൊച്ചിനെങ്കോട്ടെ മൈതാനിയിൽ അതിവിശ്രം കൊള്ളുന്ന അവരെ കബറിലേക്ക് ഇതിന്റെ കൂലി കിട്ടാൻ 1500 2000 ആയിരം. പിന്നെ മൂന്നാമത്തെ ആള് പൈസ പിന്നെ കൊടുത്താൽ മതി. കൂടുതൽ മുത്താലിപ്പുകൾ ഉസ്താദുമാരുള്ളത്. പിന്നെ മൂന്നാമത്തെ ആള് ചെറുപ്പക്കാരായാലും സാരല്ല, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ താല്പര്യമുള്ളവര് ആരെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നില്ല. മൂന്നാമത്തെ ആള് ണേ തന്ന സഹോദരന്റെ എല്ലാ ഞെരുക്കങ്ങളെയും പ്രയാസങ്ങളെയും കൊടുക്കണേ റഹ്മാനെ. എന്നില്ലെടുന്നിട്ടോ കയ്യിലുള്ളത് മുഴുവൻ കിസിൽ കുറച്ചിട്ടാ മതി. ഒരാള് കൊടുക്കുന്നത് കൊടുക്കാൻ കഴിവന്റെ പരമാവധി കൊടുക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ഉസ്താദിന്റെ കൈ പിടിച്ച് മുസാഫാത്ത് ചെയ്ത് ദുആ കഴിഞ്ഞ് എല്ലാവർക്കും പോകാം. صلى الله على محمد صلى الله عليه وسلم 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 صلى الله
الله على محمد صلى الله عليه وسلم صلى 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 الله على محمد صلى الله عليه وسلم ഒരു സ്ത്രീ ദുആ ചെയ്യാൻ വേണ്ടി കാലിന്റെയും കൈയിന്റെയും ഞരമ്പ് വേദന മാറിക്കിട്ടാൻ വേണ്ടി സംഭാവന, മറ്റൊരു സ്ത്രീ ദുആ ചെയ്യാൻ വേണ്ടി 100 രൂപ, മരിച്ച വാപ്പാന്റെയും കുടുംബത്തിന്റെയും പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി 1 രൂപ, റഹ്മത്തും ബറക്കത്തും ഉണ്ടാകാൻ വേണ്ടി, കമ്പനിയും നല്ല കച്ചവടം ഉണ്ടാകാൻ വേണ്ടിയും, ആരോഗ്യത്തിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യാൻ, അതുപോലെ റഹ്മത്തും ബറക്കത്തും ഉണ്ടാകാൻ വേണ്ടി, ഷുഗർ മാറിക്കിട്ടുവാൻ വേണ്ടി, ഗർഭപാത്രത്തിൽ ഒരു മുഴയുണ്ട് അത് മാറിക്കിട്ടാൻ വേണ്ടി, മരിച്ച ഉപ്പാന്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി, ചുറ്റുവട്ടത്തെ വയലുകൾക്കൊന്നും വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് വരാൻ കഴിയാറില്ല, അതിനനുസരിച്ചുള്ള ആഫിയത്തില്ല. പിന്നെ ഇതിൽ ഓസുള്ള സ്ഥലം, ഇവിടെയുള്ള ഒരുപാട് ചുവപ്പുകാരുമായി ആസനെ പോലെ വന്നിട്ടുള്ള കുറെ കുട്ടികൾ വിളിച്ചപ്പോ ഇടക്കിടക്ക് വിളിച്ച് സുഖവിവരങ്ങൾ അറിയുന്ന ചെറുപ്പക്കാരും മറ്റൊക്കെ ആയതുകൊണ്ട് ഇൻഷാല്ലാ ഇങ്ങനെ വന്നതാണ്. പല സ്ഥലത്തുനിന്നും വയലിന് ക്ഷണിച്ചിട്ട് പോകാൻ കഴിയാത്ത അവരിവിടെ വയലിനുണ്ട്. നിങ്ങളുടെ പ്രയാസം എനിക്കറിയാം, പക്ഷെ എനിക്ക് വന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇളക്കാൻ കഴിയാത്തത്. ഇൻഷാല്ലാ ഇനിയും വയലുകൾ ഉണ്ടാകുമ്പോൾ ദയവ് ചെയ്ത് ദൂരെ താമസിക്കുന്ന ആളായതുകൊണ്ട് ക്ഷണിക്കരുത്. ചുറ്റുവട്ടങ്ങളിൽ തന്നെ നല്ല പ്രഗത്ഭരായ ഉസ്താദമാരുണ്ട്, അവരെയെല്ലാം ക്ഷണിച്ച് നിങ്ങൾ ആ വയലും ആ സദസ്സിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم صل وسلم وبارك على سيدنا محمد وعلى اله واصحاب سيدنا ومولانا محمد رحم الراحمين يا ملك الجبار يا راج سيدا يا رب ترنيره പറഞ്ഞു ഈ വാലനെ നീ സ്വീകരിക്കണേ റഹ്മാനേ ബാഹുവേ ഇവിടെ നിർമ്മിക്കാൻ പോകുന്ന ഈ അഗതി അനാഥ മന്ദിരത്തെ പൂർണ്ണമായ നിലയിലെത്രയും വേഗം നീ എത്തിക്കണേ റഹ്മാനേ ബാഹുവേ അതിന്റെ സുന്ദരമായ അതിന്റെ ഉദ്ഘാടനം ഹം കുളിർമയോടെ കാണാൻ ഇതിന്റെ നാട്ടുകാർക്ക് ഇതിന്റെ നടത്തിപ്പുകാർക്ക് ഇതിന്റെ 1000ഉം 5000ഉം ഒക്കെ സംഭാവന ചെയ്ത മോമി നിങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ സാധുക്കളായ ഇത് ഞങ്ങൾ ഇതുവരെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ദോഷങ്ങളെയും ഈ പരിശുദ്ധ മണ്ണിൽ വെച്ച് ഞങ്ങൾക്ക് പൊറുത്തു തരണയല്ലോ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പൊറുത്തു കൊടുക്കണയല്ലോ. ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക് പൊറുത്തു കൊടുക്കണയല്ലോ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉസ്താദമാർക്ക് ആശായിഷന്മാർ അയൽവാസികൾക്ക് നീ പൊറുത്തു കൊടുക്കണയല്ലോ. ലോകത്തെ മുഴുവൻ മോമിനിയങ്ങൾ മോമിനാറ്റുകൾക്ക് നീ പൊറുത്തു കൊടുക്കണേ. അവരെ എല്ലാവരെയും ഞങ്ങളെയും എന്റെ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ നിന്റെ ലക്കായിൽ നിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഉച്ചിനങ്കോട്ട മൈതാനിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഹല്ലിൽ ജീവിച്ച മുഴുവൻ മോമിനിയങ്ങൾക്കും ഈ മക്കാമിലും ഈ പള്ളിയിലും മദ്രസയിലും ജോലി ചെയ്ത മുഴുവൻ മഹാന്മാരായ ഉസ്താദമാർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. അവരെ എല്ലാവരെയും നമ്മളെല്ലാവരെയും നമ്മുടെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ കുടുംബാംഗങ്ങൾ ഉസ്താദന്മാർമാർപ്പിച്ചവരെ കണ്ടാലും കണ്ടാലും പരിവരാത്തന്റെ ലക്കായിൽ നിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഒരു സെക്കൻഡ് പോലും വേദനാജനകമായ നരകാഗ്നിയിലേക്ക് ഞങ്ങളെയോ അവരെയോ വലിച്ചെറിയല്ലേ റഹ്മാനേ. അല്ലാ ഞങ്ങളുടെ തടികളിലെ എല്ലാ രോഗങ്ങളെയും ഇവിടെ അന്തിവിശ്രമം കൊള്ളുന്ന മഹാ
അള്ളാഹുവിന്റെ ഹക്കുകാഹ് പുറക്കച്ച് കറാമച്ചുകൊണ്ട് ഈ മജ്ലിസിന്റെ പുറക്കച്ചുകൊണ്ട് അത്ഭുതകരമെന്നോണം നീ ശിഫയാക്കണേ റഹ്മാനെ, നീ സുഖമാക്കണം റഹ്മാനെ, നീ മാറ്റി തരണേ അള്ളാ. ഞങ്ങളെ തടികളിലെ സിഹിറ് കണ്ണേറ് ചേർത്തുവാന്റെ ശബ്ദങ്ങള് ഇവിടെ വെച്ച് വാർത്തലാക്കണേ അള്ളാ. പ്രവർത്തിക്കാത്ത ഏതെങ്കിലും അവയവങ്ങൾ ഞങ്ങളെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ നീ പ്രവർത്തിപ്പിക്കണേ അള്ളാ. ജനിച്ചു വീഴുമ്പോൾ നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും മരണ നേരം വരെ ഞങ്ങൾക്ക് ദായിമാക്കണേ അള്ളാ. പടച്ചവനെ, എന്തൊക്കെ തകരാറുകളാണ് ഞങ്ങൾക്കുള്ളത്, നിന്റെ സ്വാലിഹായ അടിമയാകുന്നതിന് എന്തൊക്കെയാ ഞങ്ങൾക്ക് തടസ്സങ്ങളുള്ളത്, ആ തടസ്സങ്ങളെ നീ പരിഹരിച്ചു തരണേ അള്ളാ. നീ ഞങ്ങളെ കബൂൾ ചെയ്യണേ അള്ളാ. ഞങ്ങളെ ഭാര്യ മക്കളെ നീ സ്വീകരിക്കണേ അള്ളാ. ഈ സഹോദരിമാരെ ഭർത്താക്കളെ നീ സ്വീകരിക്കണേ അള്ളാ. ഈ ഓറോസിലേക്ക് ഒരുപാട് ആളുകൾ പണം നൽകാറുണ്ട്, നേർച്ചയാക്കാറുണ്ട്, സ്വതക്ക ചെയ്യാറുണ്ട്. അവരോരോ വിധികളെയും നല്ല മുറാദുകളെ എളുപ്പത്തിലും വേഗത്തിലും ഹാസുരാക്കി കൊടുക്കണേ. അവരെ സങ്കടങ്ങളും ഞെരുക്കങ്ങളും എത്രയും വേഗത്തിൽ നീക്കിക്കൊടുക്ക റഹ്മാനേ. സുന്ദരമായ പന്തരു നാട്ടി, മനോഹരമായ സ്റ്റേജ് കെട്ടി, മാസങ്ങൾക്ക് മുമ്പേ വാഴ പറയുന്ന വായുദേയങ്ങളെയും സംഗീതന്മാരെയും ക്ഷണിച്ചു ഓരോ ദിവസവും ആ വായുധമാരെ കൊണ്ടുവന്ന് അവർക്ക് ഹെൽമത്ത് ചെയ്ത് ഭക്ഷണം കൊടുത്തിട്ടൊക്കെ സൽക്കരിക്കുന്ന ഒരുപാട് കർമ്മോത്സുകരായ ആണുങ്ങളും പെണ്ണുങ്ങളും ഈ മഹലത്തിലുണ്ട്. പള്ളിയിലെ മുതലി സുസ്താദ്, ഖതീബ് ഉസ്താദ്, സദർ ഉസ്താദ്, മുഅല്ലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഉറൂസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, വളണ്ടിയർമാര്, ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാവർക്കും ഹൈറ് നൽകണം റഹ്മാനെ. പല നാട്ടിൽ നിന്ന് ഈ നാട്ടിലെ വേദകൾക്കാര വന്ന എല്ലാവരെയും സ്വർഗത്തിന്റെ അവകാശികളാക്കണം റഹ്മാനെ. ഇബ്ലീസിന്റെ ശബ്ദത്തിൽ നിന്നവരെയും നിങ്ങളുടെ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ബലായിൽ നിന്ന് കാക്കണം റഹ്മാനെ. മരണം ഹൈറാകുന്ന സമയത്ത് പൂർണ്ണ ഇമാനോടെ ബാധ്യതകളെല്ലാം നിറവേറ്റി ബോധത്തോടെ കലിമ ചൊല്ലി ഞങ്ങളെ നീ കൊണ്ടുപോകണേ അള്ളാ. ഈ ദുആഇന നീ സ്വീകരിക്കണേ അള്ളാ. ദുആ കഴിയുമ്പോഴും മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരുന്നു, ഞങ്ങളുടെ മാതാപിതാക്കളെ പുറത്തു കൊടുക്കണേ അള്ളാ. ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ത്വാത്തിലായി നൽകണേ അള്ളാ. മരിച്ച മാതാപിതാക്കൾക്ക് ഖബറിൽ സന്തോഷം നൽകണേ അള്ളാ. ലോക മുസ്ലിമീങ്ങൾക്ക് ഖൈർ ചെയ്യ റഹ്മാനേ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد واله سيدنا محمد واله وصحبه اجمعين. سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم صلى الله على نيندا 2 മണിക്കൂർ സമയം പരലോക മനോഹരമാക്കാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ച ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഗഫൂർ മൗലവി ഉസ്താദ് അവർക്ക് അല്ലാഹു ഹാഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ബഹുമാനപ്പെട്ട ചിലകൂട് ജമാഅത്തിന്റെ എല്ലാവിധ സന്തോഷങ്ങളും കൃതജ്ഞതയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ ഈ പരിപാടിയിൽ സഹകരിച്ച ഉസ്താദുമാർ, കമ്മിറ്റി ഭാരവാഹികളോട് ഒരുമിച്ചുകൂടിയ എല്ലാ മുഖാനുകൾക്കും എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ചുകൊള്ളുന്നു.